എഴുതുന്നു. സുസ്മിത കൃഷ്ണ പ്രിയ ദേവിദാസ് അല്ലേ മാതാജി? അതെ പ്രഭുജി, ഹരേ കൃഷ്ണ. കോഹോസ്റ്റ് ആയ സോറി. കോഹോസ്റ്റ് ആയിട്ട്. അയ്യോ മാതാജി, ഒരു സെക്കൻഡ്, ഞാൻ റിമൂവ് ചെയ്യട്ടെ. ഒരു സെക്കൻഡ്, ഹോസ്റ്റ് ആക്കാം. ഓക്കെ, ഞാൻ ലീവ് ചെയ്യാം. ഓക്കെ, ആയിട്ടുണ്ട്. ഓക്കെ പ്രഭുജി, താങ്ക് യു പ്രഭുജി. പ്രണാമം. കാണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജമ്മ മാതാജിനെ ഞാൻ കോഹോസ്റ്റ് ആക്കിയിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആ മാതാജി, ഹരേ കൃഷ്ണ. അഥവാ നെറ്റ് എന്തെങ്കിലും എനിക്കൊന്ന് പ്രശ്നമാവുകയാണെങ്കിൽ മാതാജി ഒന്ന് ശ്രദ്ധിക്കണേ മാതാജി. പെട്ടെന്ന് തന്നെ എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കി തരണേ, ഇന്നലത്തെ പോലെ. ഹരേ കൃഷ്ണ. മാതാജി കേട്ടോ? മാതാജി പറഞ്ഞേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത വീക്കെൻഡ് ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിന്നിധി നാമിനെ. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തന്മാർക്കും പ്രണാമം. എല്ലാവർക്കും കേൾക്കാൻ സാധിക്കുന്നുണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ 4-ാമത്തെ അധ്യായത്തില് കർമ്മഫലങ്ങളെ ത്യജിച്ചുകൊണ്ട് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളൊക്കെ നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ കർമ്മഫലങ്ങളാൽ ആ ഒരു വ്യക്തി ബന്ധിക്കപ്പെടുന്നില്ല എന്ന് ഭഗവാൻ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ അജ്ഞാനത്താലുള്ള സംശയങ്ങളെയൊക്കെ നീക്കി യോഗനിഷ്ഠനായിട്ട് എഴുന്നേറ്റ് യുദ്ധം ചെയ്യുമെന്ന് അർജുനന് പ്രചോദനം കൊടുക്കുന്നത് വരെയാണ് നമ്മൾ ഇന്നലെ മനസ്സിലാക്കിയത്, പഠിച്ചത്. ഇനി അധ്യായം 5, കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യച്ഛ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? അപ്പം കഴിഞ്ഞ അധ്യായത്തിലും ആദ്യം അർജുനൻ ഈ കർമ്മത്തെ കുറിച്ചുള്ള കാര്യത്തിൽ തന്നെയായിരുന്നു സംശയം. വീണ്ടും ഭഗവാനോട് ചോദിക്കുകയാണ്. ഭഗവാൻ ആദ്യം പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. പിന്നെ പറയുന്നു ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കണമെന്ന് പറയുന്നു. അപ്പം ഈ രണ്ടിലും വെച്ചിട്ട് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ എന്ന്
അർജുനൻ സംശയം വീണ്ടും ചോദിക്കുകയാണ് ഭഗവാനോട്. ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മസന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലതു തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അതായത് കർമ്മപരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെയാണ്. എങ്കിലും ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നതാണ് കർമ്മം ത്യജിച്ചുകൊണ്ട് മാത്രം ഇരിക്കുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തിയുത സേവനമാണെന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാൻ അർജുനന് ആ ചോദ്യത്തിന് ഉത്തരം വ്യക്തമാക്കി കൊടുക്കുന്നു. നമ്മള് വെറുതെ കർമ്മം ഉപേക്ഷിച്ചത് കൊണ്ട് നമുക്ക് കർമ്മം ഉപേക്ഷിക്കാൻ നമുക്ക് സാധ്യമല്ല. കർമ്മം ചെയ്യേണ്ടത് അനിവാര്യമാണ്. പക്ഷെ ആ കർമ്മം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഭക്തിയുത സേവനമാക്കി മാറ്റണം നമ്മളതിനെ. അപ്പം അങ്ങനെയുള്ള കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ, കർമ്മഫലം ഉപേക്ഷിക്കുന്നതിനേക്കാൾ ഏറ്റവും ഉത്തമമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നമ്മുടെ മനസ്സ് എന്ന് പറയുന്നത് അജ്ഞാനത്തിന്റെ സ്വാധീനതയിൽ പെട്ടിട്ട് കാമ്യകർമ്മങ്ങളിൽ പലതരത്തിലുള്ള ഇന്ദ്രിയ വിഷയങ്ങളിൽ മുഴുകിയിരുന്നാലും നമ്മൾക്ക് എങ്ങനെയെങ്കിലും ഭഗവാനോടൊരു ഇഷ്ടം വരികയും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും അറിയുവാനും ഒക്കെ ഉള്ള ഒരു താല്പര്യം വർദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ആചാര്യന്റെ സാന്നിധ്യത്തിൽ നമുക്ക് ആ ഒരു ഭഗവാനോടുള്ള ഒരു ഭക്തിയുത പ്രേമം, ഭക്തിയുത സേവനം വളർത്തിയെടുത്ത് ഭഗവാനിൽ ഭക്തി വളർത്തിയെടുക്കാൻ സാധിക്കും. എങ്കിൽ മാത്രമേ നമ്മൾക്ക് ഈ കർമ്മബന്ധനങ്ങളിൽ നിന്ന് നമുക്ക് മുക്തനാവാനുള്ള അവസരം നമുക്ക് വരുന്നുള്ളൂ. അപ്പം ഒരാൾക്ക് മോക്ഷപ്രാപ്തി ലഭിക്കണമെങ്കിൽ താൻ ശരീരമല്ല ആത്മാവാണെന്നുള്ള അറിവ് മാത്രം പോരാ. അങ്ങനെ ഒരു അറിവ് ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല. അപ്പൊ ആ ഒരു ജീവാത്മാവ് എന്ന നിലയിലായിരിക്കണം മനുഷ്യൻ പ്രവർത്തനം. അപ്പം നമുക്ക് ആ കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവർത്തിക്കുകയും കൂടെ വേണം. നമ്മുടെ കർമ്മം കൃഷ്ണാവബോധത്തിൽ അധിഷ്ഠിതമാക്കി ആക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം, നിരന്തരം പരിശീലിക്കണം. അപ്പൊ നമ്മൾ ഞാൻ ഈ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് മാത്രം നമുക്ക് ആ ജ്ഞാനത്തെ വിജ്ഞാനമാക്കിയിട്ട് മാറ്റാൻ സാധിക്കില്ല. അതിനെ നമ്മൾ പരിശീലിക്കണം. നമ്മൾ എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും നമുക്ക് വേണ്ടിയിട്ടല്ല, അത് ഈശ്വരന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ്, ഈശ്വരന് വേണ്ടിയിട്ടാണ്. ഈശ്വരൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ ആ കർമ്മബന്ധത്തിൽ നിന്ന് മുക്തരാവുകയും ക്രമേണ നമ്മുടെ മനസ്സിലെ ഭൗതിക മാലിന്യങ്ങളൊക്കെ നീങ്ങുകയും നമുക്ക് ആ ഭക്തി വർദ്ധിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ മാത്രമേ നമുക്ക് പതുക്കെ നമ്മൾ ആ കർമ്മബന്ധത്തിൽ നിന്നും പൂർവ്വജന്മങ്ങളിലെ പാപങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പതുക്കെ മോചനം നേടാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഭക്തിയുത സേവനമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമമെന്ന് ഭഗവാൻ വളരെ വ്യക്തമായിട്ട് അർജുനന് ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അതിന് ഉദാഹരണമായിട്ടുള്ള നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മളെ ഏതെല്ലാം രീതിയിലാണ് ബാധിക്കുന്നത്, നമ്മൾ എത്ര നല്ലതാണെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതും, നമ്മൾ കരുതും ഞാൻ നല്ല കർമ്മമാണ് ചെയ്യുന്നത്, ഞാൻ വളരെ നല്ല മനസ്സോടുകൂടി വളരെ ശുദ്ധമായ ചിന്തയോടുകൂടിയാണ് നമ്മൾ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് എനിക്ക് നല്ലതേ വരുള്ളൂ, എനിക്ക് ഇങ്ങനെയൊന്നും വരാനുള്ളൊരു സാധ്യതയില്ല എന്നൊക്കെ നമ്മൾ പലരും വിചാരിക്കും. അപ്പൊ അതിനുള്ളൊരു ഉദാഹരണമുള്ളൊരു കഥയുടെ ചിത്രീകരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ചിത്രം ഭഗവാന് ഒരിക്കല് ദ്വാരകയിൽ വെച്ചുണ്ടായ ഒരു കഥയാണ്. ഒരു നൃഗൻ എന്ന് പറയുന്ന ഒരു രാജാവിന്റെ കഥയാണിത്. അപ്പൊ ആ രാജാവ് വളരെ ദാനശീലനായിരുന്നു. പ്രത്യേകിച്ച് ശ്രേഷ്ഠരായിട്ടുള്ള യോഗ്യരായിട്ടുള്ള ബ്രാഹ്മണർക്ക് അനേകം ഗോക്കളെ ദാനം ചെയ്യുകയും ഭൂമിയെ ദാനം ചെയ്യുകയും അവർക്ക് ഭൂമിയും ഗോക്കളെയും മറ്റ് സ്വത്തുവകകളും ഒക്കെ ദാനം ചെയ്യുന്ന ഒരു നല്ല ശീലം, കൂടുതൽ സ്വർഗപ്രാപ്തി അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം അങ്ങനെ ഒരു ദാനം പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം ഒരുപാട് ദാനങ്ങൾ ചെയ്യുന്ന നല്ലൊരു ദാനശീലനായിട്ടുള്ള ഒരു രാജാവായിരുന്നു നൃഗൻ എന്ന് പറയുന്ന രാജാവ്. ഒരിക്കൽ അദ്ദേഹം ഈ ബ്രാഹ്മണർക്ക്, ഇങ്ങനെ ഒരുപാട് ശ്രേഷ്ഠരായിട്ടുള്ള ബ്രാഹ്മണർക്ക് അനേകം ഗോക്കളെ ദാനം ചെയ്യുന്ന ഒരു കർത്തവ്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ ഒരു ബ്രാഹ്മണന് അദ്ദേഹം ഒരു പശുവിനെ ദാനമായിട്ട് കൊടുത്തു. അപ്പം ആ ബ്രാഹ്മണൻ ആ പശുവിനെ കൊണ്ടുപോയി. പക്ഷെ ആ ബ്രാഹ്മണൻ കൊണ്ടുപോയെടുത്തു നിന്ന് ആ പശു എങ്ങനെയോ അവിടുന്ന് രക്ഷപ്പെട്ട് അവിടുന്ന് കയറ് പൊട്ടിച്ചോ എന്തോ അത് പുറത്തു പോയി തിരികെ അത് കൊട്ടാരത്തിലെ തൊഴുത്തിലേക്ക് തന്നെ മടങ്ങി വന്നു. ഇതറിയാതെ രാജാവ് ആ പശുവിനെ മറ്റൊരു ബ്രാഹ്മണന് ദാനം ചെയ്തു. അപ്പൊ രണ്ടാമത്തെ ബ്രാഹ്മണന് തനിക്ക് കിട്ടിയ ആ ഒരു പശുവിനെയും കൊണ്ട് ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഈ പശുവിനെ ആദ്യം ദാനമായിട്ട് കിട്ടിയ ബ്രാഹ്മണൻ ഈ പശുവിനെ കാണാതെ അതിനെ അന്വേഷിച്ച് ആ വഴി കൊട്ടാരത്തിലേക്ക് നടന്നു വരികയും
അപ്പൊ ഈ വരുന്ന ഈ രണ്ടാമത്തെ ബ്രാഹ്മണൻ ഈ തനിക്ക് ഇന്നലെ ലഭിച്ച ആ ഒരു പശുവിനെ കൊണ്ട് വരുന്നത് കാണുകയും അപ്പൊ അവിടെ വെച്ചിട്ട് അവർ തമ്മിൽ വാക്ക് തർക്കം ഉണ്ടാവുകയും ചെയ്യുന്നു. ആദ്യത്തെ ബ്രാഹ്മണൻ രണ്ടാമത്തെ ബ്രാഹ്മണനോട് തർക്കിക്കുന്നു, എനിക്ക് കിട്ടിയ എന്റെ പശുവാണിത് എന്ന് പറഞ്ഞ് അവർ തമ്മിൽ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവുകയും അങ്ങനെ അവര് ആ ഒരു പശുവിനെയും കൊണ്ട് അവർ തിരികെ കൊട്ടാരത്തിലേക്ക് രാജാവിന്റെ രാജാവിന്റെ അടുക്കലേക്ക് കൊട്ടാരത്തിലേക്ക് ചെല്ലുകയും ഈ പ്രശ്നം അവിടെ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പം ഇത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കണം. നിങ്ങൾക്ക് ഈ ഒരു പശുവിന് പകരം നിങ്ങൾക്ക് ഞാൻ ഒരുപാട് പശുക്കളെ ഞാൻ നിങ്ങൾക്ക് ദാനമായിട്ട് തരാം. നിങ്ങൾ പിന്നെ ഈ ഒരു പ്രശ്നത്തെ പരിഹരിച്ച് സമാധാനമായിട്ട് തിരികെ മടങ്ങണം എന്ന് പറഞ്ഞപ്പോൾ ഇരുകൂട്ടരും അതിന് സമ്മതിച്ചില്ല. അപ്പം ഈ ഒരു സന്ദർഭത്തില് പിന്നെ അതിനുശേഷം ഈ ഒരു കർമ്മം ചെയ്തത് കൊണ്ട് രാജാവിന് മരണശേഷം ഈ ഒരു കർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് രാജാവിന് അതിന്റെ ഒരു ശിക്ഷ അനുഭവിക്കേണ്ടി വരികയാണ് യമലോകത്ത്. അപ്പൊ യമധർമ്മന്മാര് രാജാവ് അത്രയും നല്ല രീതിയിൽ അത്രയും നല്ല കർമ്മമാണ് ചെയ്തതെങ്കിൽ പോലും അറിയാതെ പറ്റിയ ഒരു പിഴവ് മൂലം രാജാവിന് ഒരു വലിയൊരു ഭീമാകാരനായിട്ടുള്ള ഒരു പല്ലി അഥവാ ഒന്നിന്റെ ഒരു രൂപത്തിൽ ജന്മം എടുക്കേണ്ടി വരികയാണ്. അപ്പൊ രാജാവ് പറയുന്നുണ്ട്, ഞാൻ വളരെയധികം ദാനം ചെയ്തിരുന്നുവെങ്കിലും ഞാൻ അറിയാതെ വന്നുപോയ പിഴവാണ്, ഞാൻ അതിന്റെ തെറ്റ് സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് യമധർമ്മനോട് പറയുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന് ഒരു പല്ലിയായിട്ടൊരു പൊട്ടക്കിണറ്റില് ജന്മം എടുക്കേണ്ടി വരിക, അവിടെ കുറച്ചു കാലം ഇങ്ങനെ കഴിയേണ്ടി വരികയും ചെയ്യുന്നു. അങ്ങനെ ശാപമോക്ഷം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അവിടെ ദ്വാരകയിലുള്ള കുട്ടികൾ ഭഗവാന്റെ മക്കള് ഒക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് വെള്ളത്തിന് ദാഹിച്ചപ്പോൾ അവര് തൊട്ടടുത്തുള്ള കിണറില് വെള്ളം കുടിക്കാനായിട്ട് പോയി ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പൊട്ടക്കിണർ കാണും, അവിടെ വെള്ളമില്ല. അപ്പൊ അവര് നോക്കുമ്പോൾ അതിനകത്ത് ഭീമാകാരനായിട്ടുള്ള ഒരു പല്ലി, അവർ ഇതുവരെയും കണ്ടിട്ടില്ല അത്രയും വലിപ്പമുള്ള ഒരു പല്ലിയെ പോലെ ഇരിക്കുന്ന ഒരു ജീവിയെ കാണുകയും അവര് തിരികെ ഓടി കൊട്ടാരത്തിലേക്ക് ഓടിച്ചെന്ന് ഭഗവാനോട് ഈ കാര്യം അവതരിപ്പിക്കുകയും ഭഗവാൻ വന്ന് നോക്കുകയും ചെയ്യും. അപ്പം ഭഗവാൻ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന ആ പല്ലിയെ വളരെ നിഷ്പ്രയാസം തന്നെ പൊട്ടക്കിണറ്റിൽ നിന്ന് എടുത്ത് വെളിയിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് വെളിയിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ ഭഗവാന്റെ ആ സ്പർശനം ലഭിച്ചതോടുകൂടി അദ്ദേഹത്തിന് ആ ഒരു അദ്ദേഹത്തിന്റെ പഴയ രൂപം, പഴയ രാജാവിന്റെ ആ ഒരു രൂപത്തിലേക്ക് അദ്ദേഹം വരികയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, താങ്കൾക്ക് എന്താണ്, എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ ഒരു രൂപത്തിൽ വരാൻ ഇടയായതെന്ന് ചോദിക്കുമ്പോൾ രാജാവ് ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം നമ്മൾ നല്ല കർമ്മങ്ങളാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒക്കെ അതിന്റെ ഇടയിൽ കൂടി പല പിഴവുകളും നമുക്ക് സംഭവിക്കാം. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ വരുന്ന പിഴവുകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയില്ല, പക്ഷെ അത് പ്രകൃതി അത് കൃത്യമായിട്ട് അത് ഗണിച്ച് മനസ്സിലാക്കി വെക്കുന്നുണ്ട്. അതിന്റെ ഫലം പിന്നീട് എപ്പോഴെങ്കിലും ആയിരിക്കും, പിന്നീടാണ് നമ്മളൊക്കെ അത് അനുഭവിക്കേണ്ടി വരിക. അത് ഏത് രീതിയിലാണ്, ഏത് രൂപത്തിലാണ്, എങ്ങനെയാണ് അത് നമുക്ക് നേരിടേണ്ടി വരിക, അനുഭവിക്കേണ്ടി വരിക എന്ന് അത് ഭഗവാനും പ്രകൃതിക്കും ഭഗവാന് മാത്രം അറിയാവുന്ന കാര്യമാണ്. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ പിഴവ് സംഭവിക്കുമ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ആ കർമ്മഫലം നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. അടുത്ത ശ്ലോകം, ജ്ഞേയസ നിത്യസംന്യാസി യോ ന ദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യും. അപ്പം ഒരു നിത്യസന്യാസി എങ്ങനെയാണെന്നുള്ളത് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. അപ്പം ഈ ഒരു അധ്യായത്തില് ഒരു ചോദ്യം ഉണ്ടായിരുന്നു, നിത്യസന്യാസി എങ്ങനെയുള്ള ആളായിരിക്കണം ഒരു സന്യാസി എന്നുള്ളത്. ആ ചോദ്യത്തിന് ഉത്തരമാണിത്. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന്, അതായത് ഇഷ്ടവും ഇഷ്ടക്കേടും, അതാണ് ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അങ്ങനെ ഒന്നിലും ആഗ്രഹിക്കുകയോ വെറുപ്പോ ഒന്നും ചെയ്യാത്ത ഒരു നിത്യസന്യാസി എളുപ്പത്തിൽ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാവുകയും മോക്ഷമടയുകയും ചെയ്യുന്നു. അടുത്ത ശ്ലോകം, സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതഃ യോഗയുക്തോ മുനിർബ്രഹ്മ ന ചിരേണാധിഗച്ഛതി. അപ്പം എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പം എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത സേവനത്തിൽ, അതായത് ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിക്കാതെ, ഭഗവാന് വേണ്ടിയിട്ട് നമ്മുടെ കർമ്മങ്ങള് സമർപ്പിക്കാതെ കണ്ട് നമുക്കൊരിക്കലും സന്തുഷ്ടി നേടാൻ സാധിക്കില്ല. നമ്മള് അങ്ങനെ ചെയ്യാത്തിടത്തോളം നമുക്ക് എപ്പോഴും മനസ്സിലെപ്പോഴും ദുഃഖമായിരിക്കും നമുക്ക് ഫലം ഉണ്ടാവുക. അങ്ങനെ ഭഗവത് സേവനത്തിൽ എല്ലായ്പ്പോഴും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ സന്യാസികൾ രണ്ട് വിധത്തിലുണ്ട്.
പിന്നെ മായാവാദികളും സാഖ്യ സിദ്ധാന്ത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മായാവാദികളും ഭാഗവത തത്വശാസ്ത്രം പഠിക്കുന്നതിൽ മുഴുകിയിരിക്കുന്ന വൈഷ്ണവ സന്യാസികളും. അപ്പം ഈ ഭാഗവതം വിഭാഗത്തിൽപ്പെട്ട ഭാഗവതം തത്വശാസ്ത്രം പഠിക്കുന്നതിൽ മുഴുകിയിരിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട വൈഷ്ണവ സന്യാസികൾ അവര് പാഞ്ചരാത്ര വിധിപ്രകാരമുള്ള നിബന്ധനകൾക്കനുസരിച്ചാണ് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവര് ദിവ്യങ്ങളും ഭഗവാന്റെ സേവനപരങ്ങളുമായ വിവിധ കർമ്മങ്ങളിൽ അവർ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് അവർ ചെയ്യുന്ന കർമ്മങ്ങൾ ഭൗതിക പ്രവർത്തനങ്ങളുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല. അവർ ഈ ഭൂമിയിൽ നിലനിൽക്കുന്നുവെങ്കിലും അവർ നമ്മളെ പോലെയുള്ള ഭൗതിക കർമ്മങ്ങളല്ല അവർ ചെയ്യുന്നത്. അവർ നിരന്തരം അവർ ചെയ്യുന്ന കർമ്മങ്ങളും ചിന്തിക്കുന്നതും എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് മാത്രമാണ്. ഭഗവാന് വേണ്ടിയിട്ടുള്ള സേവനങ്ങളാണ് അവർ എപ്പോഴും അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാല് സാഖ്യ വേദാന്ത പഠനങ്ങളിലും ഊഹാപോഹങ്ങളിലും മുഴുകിയിരിക്കുന്ന, അതായത് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ രൂപമില്ലാത്തതാണെന്ന് ചിലർ പറയുന്നു. മായാവാദികൾ പലതരത്തിലുള്ള ഈശ്വരനെ കുറിച്ച് പലതരത്തിലുള്ള ചിന്തകളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുന്നവരാണ് മായാവാദികൾ എന്ന് പറയുന്നത്. അപ്പൊ അവരാണെങ്കിലോ പലതരത്തിലുള്ള ഊഹാപോഹങ്ങളിലും മുഴുകി, സാഖ്യ വേദാന്ത പഠനങ്ങളിലും ഊഹാപോഹങ്ങളിലും ഒക്കെ മുഴുകി അവർക്ക് ഭഗവാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണെന്നോ ഭഗവാനെ അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ ഭഗവാനെ സാക്ഷാത്കരിക്കാനോ ഉള്ള ഒരു അറിവ് ജ്ഞാനത്തിലേക്ക് അവർ എത്തിയിട്ടില്ല. അപ്പൊ അവരിങ്ങനെ പല പല ഊഹാപോഹങ്ങളിലും മുഴുകി നിരാകാരവാദത്തിലും മുഴുകി അവർ സമയം പാഴാക്കി കളയുന്നു. അപ്പൊ മായാവാദ സന്യാസമുണ്ട്, വൈഷ്ണവ സന്യാസമുണ്ട്. അപ്പം വൈഷ്ണവ സന്യാസികളാണ് യഥാർത്ഥ ഭക്തന്മാര്. അങ്ങനെയുള്ള ആ ഭക്തന്മാരെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. അപ്പം ഭഗവാന് കർമ്മങ്ങൾ സമർപ്പിക്കുന്തോറും നമുക്ക് സന്തോഷം, യഥാർത്ഥമായിട്ടുള്ള സന്തോഷം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുന്നു. അല്ലാതെ നമ്മൾ ഈ ഭൗതിക ലോകത്തെ ഏതൊക്കെ രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്താലും നമുക്ക് അതിൽ നിന്ന് ശാശ്വതമായിട്ടുള്ള ഒരു സുഖമോ സന്തോഷമോ നമുക്ക് ലഭിക്കില്ല. നമുക്ക് എപ്പോഴും ദുഃഖം തന്നെയായിരിക്കും. നമുക്ക് ശരിയായിട്ടുള്ള ഒരു സന്തോഷം ലഭിക്കണമെങ്കിൽ നമ്മുടെ കർമ്മങ്ങളൊക്കെ ഭഗവാന് സമർപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ആധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യം ലിപ്യതേന സ പാപേന പത്മപത്രമിവാംഭസാം. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമര ഇലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മങ്ങൾ ബാധിക്കുകയില്ല. അപ്പം എങ്ങനെയാണ്? ആസക്തി ഒന്നും കൂടാതെ ഫലത്തെ പരമപുരുഷന്, അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ എന്താണ്, നമുക്ക് അതിനകത്ത് നിന്ന് ഫലം കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ഒരു ആധ്യാത്മിക ജ്ഞാനത്തിലേക്ക് ഉയർന്ന ഈശ്വരാവബോധമുള്ള ഒരു വ്യക്തി ഒരിക്കലും തന്റെ സ്വന്തം തൃപ്തിക്ക് വേണ്ടിയിട്ടല്ല കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ വ്യക്തിക്ക് അറിയാം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്താൽ നമ്മൾ ബന്ധിക്കപ്പെടേണ്ടി വരും എന്നുള്ളത് ആ ജ്ഞാനിക്ക് അറിയാവുന്നത് കൊണ്ട് അദ്ദേഹം താൻ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുടെയും ഫലത്തെ, താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം തനിക്ക് കർമ്മങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യമാണെന്ന് പറയാം. കർമ്മത്തെ ഒരിക്കലും നമുക്ക് ഉപേക്ഷിക്കാൻ സാധ്യമല്ല, നമുക്ക് ത്യജിക്കുവാനായിട്ട് സാധ്യമല്ല. നമുക്ക് എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിച്ചേ മതിയാവുള്ളൂ. ശരീരം നിലനിൽക്കുന്നിടത്തോളം നമുക്ക് കർമ്മങ്ങൾ ചെയ്തേ മതിയാവുള്ളൂ. അപ്പം നമ്മൾ ആ കർമ്മം പക്ഷെ എങ്ങനെയാ ചെയ്യേണ്ടത്? ഭഗവാന് സമർപ്പിക്കണം. പരമപുരുഷനായിട്ടുള്ള ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് തന്റെ എല്ലാ കർത്തവ്യങ്ങളും അനുഷ്ഠിക്കുന്ന ഒരാളെ താമര ഇലയിൽ വെള്ളം എന്ന പോലെ, നമുക്കറിയാം താമര ഇലയിലെ വെള്ളം, ആ ഇലയിൽ എത്ര വെള്ളം വന്നെങ്കിലും ആ വെള്ളം ഇലയെ ഒട്ടും ബാധിക്കുന്നില്ല എന്നതുപോലെ വെള്ളം താമരയിലയിൽ ഉണ്ടെങ്കിൽ വെള്ളം ഉള്ളതായിട്ട് ആ താമരയിലേക്ക് ഒട്ടുമേ തോന്നുന്നില്ല, അല്ലെങ്കിൽ ആ താമരയിലെയും വെള്ളവും രണ്ടായിട്ടാണ് നിൽക്കുന്നത്, ഒട്ടുമേ ബാധിക്കുന്നില്ല. അതുപോലെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ പരമപുരുഷന് ഫലത്തെ സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പൊ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നിയത കർമ്മങ്ങൾ, നമുക്ക് അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ ഒരിക്കലും നമുക്ക് ഒഴിച്ചുകൂടാൻ സാധ്യമല്ല. അപ്പം നമ്മളൊക്കെ ചെയ്യേണ്ട എല്ലാ കർത്തവ്യങ്ങളും കടമകളും നിർവഹിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഭക്തിയുത സേവനത്തിൽ പുരോഗമിക്കേണ്ടതും ഭഗവാനെ സേവിക്കേണ്ടതും. അതിനകത്ത് തെറ്റിദ്ധരിക്കാൻ പലർക്കും ഈ ഭക്തിയിലേക്ക് പുരോഗമിക്കും വീട്ടിൽ നിന്നൊക്കെ എതിർപ്പുകൾ സംഭവിക്കാം. കാരണം ഭക്തിയിലേക്ക് വന്ന് ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ മാതാജി? അവരെ ഒന്ന് മ്യൂട്ട് ചെയ്യണം, ആരെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ. എന്താണ് ഒരു കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ഹരേ കൃഷ്ണ. ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ അതിന്റെ ഇടയിൽ? ഹരേ കൃഷ്ണ.
അടുത്തത് യുക്ത കർമ്മഫലം തെക്ത്വ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ടു വലയുന്നു. അപ്പം സ്ഥിരചിത്തനായിട്ടുള്ള ഒരു വ്യക്തി, സ്ഥിരചിത്തനായിട്ടുള്ള, അത് സ്ഥിരചിത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മനസ്സ് മറ്റെവിടേക്കും ചെതറിപ്പോവാതെ, മറ്റ് പല വിഷയങ്ങളിലേക്കും പോകാതെ ഭഗവാനിൽ അർപ്പിക്കുന്നത്. എന്നാൽ ഈശ്വരനിൽ സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം ഭഗവാൻ അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. അപ്പോൾ ഭഗവാന് കർമ്മങ്ങൾ സമർപ്പിക്കുന്നത് കൊണ്ട് മാത്രമേ ആ സമാധാനം നേടാനായിട്ട് സാധിക്കുള്ളൂ. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ടു വലയുന്നു. അപ്പോൾ ഭഗവാന് സമർപ്പിക്കാതെ സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർക്കൊക്കെ എപ്പോഴും പല പല ടെൻഷനാണ്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തെ കുറിച്ചായിരിക്കും ചിന്ത. ഇനി എന്താണ് ചെയ്യേണ്ടത്, അതിൽ നിന്ന് എന്താണ് സംഭവിക്കുക എന്നുള്ള ഓരോ ഉത്കണ്ഠയിലും ആകുലതയിലും ആയിരിക്കും. അപ്പോൾ അവർക്ക് ഒരിക്കലും മനസ്സമാധാനം ഒരിക്കലും ഹരേ കൃഷ്ണ. ഭക്തിയുത സേവന ഒരു ചോദ്യമുണ്ട്. ഒരു ചോദ്യത്തിന്റെ ഉത്തരം ഈ 5ാമത്തെ ഇതില് ഭക്തിയുത സേവനം ചെയ്യുന്നവരുടെ സ്ഥിതിയെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? അതാണ് ഭക്തിയുത സേവനം ചെയ്യുന്നവരുടെ സ്ഥിതിയെ താമരയിലയിലെ വെള്ളം എന്ന പോലെ വെള്ളത്തിനോട് ഉപമിച്ചിരിക്കുന്നു. ആ ചോദ്യത്തിന്റെ ഉത്തരമാണത്. ഹരേ കൃഷ്ണ. അപ്പം ഈ ശ്ലോകത്തില് സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പോൾ കൃഷ്ണാവബോധമുള്ളവന്റെ, അപ്പോൾ ഈശ്വരാവബോധമുള്ളവന്റെയും ശാരീരിക ബോധതലത്തിലുള്ളവനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഒരാള് കൃഷ്ണനിൽ ആസക്തനും, മറ്റേയാൾ ഭൗതിക വിഷയങ്ങളിൽ ആസക്തനുമാണ്. ഭൗതിക വിഷയങ്ങളിലെ കർമ്മഫലങ്ങളിൽ ആസക്തനുമാണ്. താൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഫലമുണ്ടാകണം എന്നതിൽ ആസക്തി ഉള്ളവനാണ് ശാരീരിക ബോധതലത്തിലുള്ളവൻ. എന്നാൽ മറ്റൊരു വ്യക്തി എന്താണ്? താൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ഭഗവാനിൽ മാത്രം ആസക്തിയോടുകൂടി ഭക്തിപൂർവം ഭഗവാനെ സേവിക്കുന്നതിൽ തൽപരനാണ്. അപ്പം ഒരു ശാരീരിക ബോധതലത്തിലുള്ളവനും കൃഷ്ണാവബോധമുള്ളവനും തമ്മിലുള്ള ഒരു വ്യത്യാസം ഇതാണ്. കൃഷ്ണാവബോധമുള്ളവൻ എന്താണ്? സമ്പൂർണ്ണ സമാധാനം നേടുന്നു. ശാരീരിക ബോധതലത്തിലുള്ളവൻ ഒരിക്കലും പൂർണ്ണമായിട്ടുള്ള ഒരു സമാധാനം ഒരിക്കലും സാധ്യമല്ലെന്ന് മാത്രമല്ല, താൻ ചെയ്തുകൊണ്ടേയിരിക്കുന്ന കർമ്മത്തിൽ ആസക്തിയുണ്ട്, അതിന്റെ ഫലത്തിൽ ആസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ഫലത്തിൽ പെട്ടു വലയുകയും ചെയ്യുകയാണ്. ഇതൊരു ചോദ്യമാണ് ഈ 5ാമത്തെ ഇതിൽ. ആ ചോദ്യത്തിന്റെ ഉത്തരമാണിത്. അടുത്തത് ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുമെന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. അപ്പം ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് ഒരിക്കലും ശരീരത്തിന്റെ ഉടമസ്ഥനാണ്. ശരീരമാകുന്ന പുരത്തിന്റെ, ശരീരത്തെ ഒരു പുരമായിട്ട് ഉപമിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉടമസ്ഥനാണ് ആത്മാവ്. പക്ഷെ ഈ ആത്മാവ് ഒരിക്കലും കർമ്മം ഉണ്ടാക്കാനായിട്ട് ഒരു കർമ്മം ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല. എന്തുകൊണ്ടാണ്? ശരീരവും ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള സമ്പർക്കം മൂലം, ത്രിഗുണങ്ങളുമായിട്ടുള്ള സമ്പർക്കം മൂലം ഈ കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ആത്മാവ് പ്രേരിപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആത്മാവിന്റെ സ്ഥിതി എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, ഇതിനും അതീതമാണ് ആത്മാവിന്റെ നില എന്ന് പറയുന്നത്. പക്ഷെ ശരീരവുമായിട്ടും ഇന്ദ്രിയങ്ങളുമായിട്ടും ബന്ധപ്പെട്ട് വരുമ്പോൾ, ആ പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധം വയ്ക്കുമ്പോൾ ഇതെല്ലാം ചെയ്യേണ്ടി വരികയാണ്. ആ ഇന്ദ്രിയങ്ങളുമായുള്ള സമ്പർക്കം മൂലം ആത്മാവിന് അതിന് ബന്ധനസ്ഥനായി വരികയാണ്. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥനാണ് ആത്മാവ്. അപ്പൊ അത് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല. ഇതൊക്കെ ഇതിനെല്ലാം കാരണം എന്താണ്? ത്രിഗുണങ്ങളാണ് ഈ കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും കർമ്മത്തിന്റെ ഫലം ഉണ്ടാക്കുന്നതിനും കാരണമെല്ലാം പ്രകൃതിയിലെ ത്രിഗുണങ്ങളായ സത്വ രജ തമോ ഗുണങ്ങളുമായിട്ടുള്ള സമ്പർക്കം മൂലമാണ് നമ്മൾ ഓരോ കർമ്മങ്ങളിലും കർമ്മങ്ങൾ ചെയ്യാനും അതിന്റെ ഫലത്തിൽ ആസക്തരാകുന്നതും. തദ്ബുദ്ധയസ്തദാത്മാനം തന്നിഷ്ടാസ്തത്പരായണം
ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധുത കൽമഷ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം പരമ്പൊരുളായ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ നമ്മൾ നമ്മുടെ ബുദ്ധിയെയും മനസ്സിനെയും, നമ്മുടെ ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളായിട്ടുള്ള കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ നമുക്ക് ആ പരിപൂർണ ജ്ഞാനത്ത് ഗ്രഹിക്കണമെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള ആ ജ്ഞാനം, ആ ഒരു ഭഗവാന്റെ നില എന്താണെന്ന് നമുക്ക് ഗ്രഹിക്കണമെങ്കിൽ നമ്മൾ പൂർണ്ണമായിട്ട് ശരണാഗതി പ്രാപിക്കണം. നമ്മൾ ഭഗവാനെ ആശ്രയിക്കണം. അതിനു മുന്നേ ആയിട്ട് നമുക്ക് എന്താണ്, ഭഗവാനും വിശ്വാസം വരണം. ഭഗവാൻ ഈ പറയുന്നതിൽ ഒരു വിശ്വാസം, ഭഗവാനോടൊരു ആഗ്രഹം വരണം. പിന്നീട് വേണം നമ്മൾ നമ്മുടെ ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം ഭഗവാനിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ പരിപൂർണ ജ്ഞാനം നമുക്ക് ക്രമേണ ലഭിക്കുകയുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ, പൂർണ്ണജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ സംശയങ്ങളും ഒഴിഞ്ഞ് നമുക്ക് മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കുന്നു. അപ്പം ആ ബ്രഹ്മൻ പരമാത്മാവ് ഭഗവാൻ നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ പഠിച്ചിരുന്നു. ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം ഉണ്ട്. അപ്പം ഈ ബ്രഹ്മസാക്ഷാത്കാരത്തെക്കാളും പരമാത്മ സാക്ഷാത്കാരത്തെ കഴിഞ്ഞും ഏറ്റവും ഉത്തമമായിട്ടുള്ള സാക്ഷാത്കാരമാണ് ഈശ്വര ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. നമ്മളതിന് ഉദാഹരണവും പഠിച്ചിരുന്നു. സൂര്യന്റെ പ്രകാശത്തെ കുറിച്ച് പഠിക്കുന്ന ഒരു വ്യക്തി സൂര്യപ്രകാശത്തെ കുറിച്ച് മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. എന്നാൽ സൂര്യന്റെ ഉപരിതലത്തെ കുറിച്ച് പഠിക്കുന്ന ഒരു വ്യക്തിക്ക് കുറച്ചും കൂടി അറിവുണ്ട്. അത് പരമാത്മ സാക്ഷാത്കാരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അവിടെയും പൂർണ്ണത വരുന്നില്ല സാക്ഷാത്കാരത്തില്. എന്നാൽ പരിപൂർണമായ ഈശ്വര സാക്ഷാത്കാരത്തില് പൂർണ്ണത നേടാൻ കഴിയുന്നത് സൂര്യഗ്രഹത്തിൽ കടക്കാൻ കഴിയുമ്പോഴാണ്. അതായത് ഭഗവാനിൽ ഭക്തിയുത സേവനം ചെയ്ത് നമ്മളെ ഇന്ദ്രിയങ്ങളെല്ലാം പരിശുദ്ധമായിട്ട്, നമ്മുടെ ആ ഭൗതിക മാലിന്യങ്ങളൊക്കെ നീങ്ങി ഇന്ദ്രിയങ്ങളെല്ലാം ശുദ്ധമായി സദാ ഭഗവാന്റെ നാമം ജപിച്ച് നിരന്തരം ഭഗവാന് വേണ്ടി നമ്മുടെ ജീവിതത്തിലുടനീളം കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിഞ്ഞുകൊണ്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ കഴിയുകയും ഭഗവാനെ നേരിട്ട് കാണുകയും ഭഗവാനുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ അവിടെ സേവനം ചെയ്തുകൊണ്ട് ആ ഒരു ആധ്യാത്മിക ലോകത്തിൽ ആധ്യാത്മിക അവബോധത്തോടുകൂടി ആധ്യാത്മിക ദേഹത്തോടു കൂടി നമ്മൾ അദ്ദേഹത്തിനോടൊപ്പം വസിക്കുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് പൂർണ്ണത കിട്ടുന്നത്. അപ്പം ഏറ്റവും ഉയർന്നത് എന്ന് പറയുന്നത് ഭഗവത് സാക്ഷാത്കാരമാണ്. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിചൈവ സ്വപാകേച്ച പണ്ഡിത സമദർശിന. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ ഇത്രയും നേരം പറഞ്ഞ ഭക്തിയുത സേവനം ചെയ്യുന്ന ഭക്തന്മാര് ഒരു ഉയർന്ന ബ്രാഹ്മണനെ കണ്ടാലും ഉയർന്ന അറിവുള്ള വിനയമുള്ള ഒരു ബ്രാഹ്മണനെ കണ്ടാലും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളനെ കണ്ടാലും ഇവരെ എല്ലാം ഒരേപോലെ സമഭാവനയോടെയാണ് ആ ജ്ഞാനി അല്ലെങ്കിൽ ആ ഭക്തൻ ദർശിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ആ ഒരു നിലയ്ക്ക് അനുസരിച്ച്, അവരുടെ ആ ഒരു ഭൗതിക നിലവാരം അനുസരിച്ച് നീ ചണ്ടാളനാണ്, അല്ലെങ്കിൽ നീ നായ്മാംസം ഭക്ഷിക്കുന്നവനാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വേർതിരിവ് നമ്മുടെ സാധാരണ മനുഷ്യരുടെ മനസ്സിലുള്ള ഒരു വേർതിരിവ് ഒരു ഉയർന്ന ജ്ഞാനിക്ക്, ഒരു ഉയർന്ന ഭക്തന് ഒരിക്കലും ഉണ്ടാവില്ല. കാരണം അദ്ദേഹം അത്രയും ആ ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച, ഭഗവത് സാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിന്റെ മാനസിക തലം വളരെ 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 നമുക്ക് ചിന്തിക്കാനോ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ പറ്റുന്നതിലധികം ഉയർന്ന തലത്തിൽ എത്തിയിരിക്കുന്നതാണ്. അദ്ദേഹം സദാ ഭഗവാനിൽ മനസ്സർപ്പിച്ചിരിക്കുന്നതാണ്. അദ്ദേഹത്തിന് സർവ്വ ജീവജാലങ്ങളോടും എല്ലാ മൃഗങ്ങളുടെ എല്ലാ ജന്തു ജീവജാലങ്ങൾക്കുള്ളിലും കുടികൊള്ളുന്നത് ഭഗവാന്റെ ചൈതന്യമാണെന്നുള്ള ഒരു ബോധമുണ്ട്. അദ്ദേഹം ദർശിക്കുന്നത് ആ ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽ, ഇപ്പൊ ആനയെ കണ്ടാൽ അത് ആനയുടെ ശരീരമാണെന്നുള്ള അടിസ്ഥാനത്തിലല്ല, ആ ആനയുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിനെയാണ് അദ്ദേഹം അവിടെ ദർശിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ചണ്ടാളനെ കണ്ടു കഴിഞ്ഞാൽ ഇവൻ വെറും നായ്മാംസം ഭക്ഷിക്കുന്നവനാണെന്നുള്ള ഒരു ബോധത്തോടു കൂടിയല്ല കാണുന്നത്. ആ നായ്മാംസം ഭക്ഷിക്കുന്നവനാണെങ്കിലും അവന്റെ ശരീരത്തിന്റെ അടിസ്ഥാനത്തിലല്ല ആ ജ്ഞാനി അവനെ വിലയിരുത്തുന്നത്. അവന്റെ ഉള്ളിൽ, അവന്റെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിനെയാണ് അദ്ദേഹം അവിടെ ദർശിക്കുന്നത്. അതുപോലെ തന്നെയാണ് നായയെയും പശുവിനെയും ബ്രാഹ്മണനെയും കാണുമ്പോഴും ഒരു ജ്ഞാനി, ഒരു വൈഷ്ണവനായിട്ടുള്ള ഒരു ജ്ഞാനി അവരുടെ ശരീരതലത്തിലല്ല അവരെ വിലയിരുത്തുന്നത്. അവരുടെ ശാരീരികമായിട്ടുള്ള നമുക്ക് കാണാൻ കഴിയുന്ന ആ സ്ഥൂല ശരീരത്തിൽ കാണുന്നതിലോ അതിന്റെ നിലവാരത്തിനനുസരിച്ചോ അല്ല ഒരു ഭക്തൻ ഈ പറയുന്ന ആരെയും വിലയിരുത്തുന്നത്. ഉള്ളിൽ കുടികൊള്ളുന്ന ചൈതന്യത്തെ, ആ ഈശ്വരനെയാണ് അവിടെ ദർശിക്കുന്നത്. അതുകൊണ്ട് ആ ജ്ഞാനിക്ക് ഒന്നും വേർതിരിവ്, നമ്മളെ പോലെ എല്ലാം ദ്വന്ദ്ഭാവങ്ങളില്ല, എല്ലാം ഭാവത്തോടു കൂടിയാണ് എല്ലാവരെയും ആ ഒരു ഭക്തൻ, ആ ജ്ഞാനി ദർശിക്കുന്നത്. അപ്പം ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത് എല്ലാവരെയും സമദൃഷ്ടിയോടു കൂടിയാണ്. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോ ദ്വിജേത് പ്രാപ്യ ച പ്രിയം
സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികതയ്ക്ക് അതീതൻ തന്നെ, ഭൗതികാതീതൻ തന്നെ. അപ്പം ഒരു ജ്ഞാനിയെ കുറിച്ച് തന്നെയാണ് ഇപ്പൊ വീണ്ടും പറയുന്നത്. അപ്പൊ ജ്ഞാനി എങ്ങനെയുള്ളവനാണ്? എല്ലാവരോടും പട്ടിയെന്നോ പശുവെന്നോ ബ്രാഹ്മണനെന്നോ ചണ്ടാളനെന്നോ നായ്മാംസം ഭക്ഷിക്കുന്നവനെന്നോ ഉയർന്ന തലത്തിലുള്ള ആളാണെന്നോ ബ്രാഹ്മണനാണെന്നോ വലിയ ജീവിയായ അങ്ങനെയൊന്നുള്ള ഒരു വേർതിരിവില്ല ഒരു ഭക്തന്. ഇനി വീണ്ടും പറയാണ് ഒരു ഭക്തന്റെ സവിശേഷതയെ കുറിച്ച്. അങ്ങനെയുള്ള ഒരു ഭക്തൻ ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി, ആ വ്യക്തി തികച്ചും ഭൗതികതയ്ക്ക് അതീതനാണ്. അദ്ദേഹത്തിന് ഭൗതിക വിഷയങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹത്തിന്റെ മനസ്സും ചിന്തകളും പ്രവൃത്തിയും സദാ എപ്പോഴും ഈശ്വരാവബോധത്തിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. അദ്ദേഹം അങ്ങനെ തന്റെ മനസ്സിനെ പരിശീലിപ്പിച്ചെടുത്തു, ഭഗവാനിൽ പ്രേമഭക്തി പരിശീലിപ്പിച്ചെടുത്തു. അദ്ദേഹം ആ ഒരു തലത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞു. അപ്പം അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ ഈ ഭൗതികതയിൽ നിന്ന് വരുന്ന സന്തോഷവും സന്താപവും ഒക്കെ വെറും ക്ഷണികമാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് അദ്ദേഹം ഒരു ശരീരമായിട്ട് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിനും പല പല അനുഭവങ്ങൾ നേരിടേണ്ടി വരും. പക്ഷെ അതിലൊന്നും അദ്ദേഹം ഒരു ഭക്തനാണെന്നത് കൊണ്ട് എനിക്ക് അസുഖം വരാൻ പാടില്ല, അല്ലെങ്കിൽ എനിക്ക് ദുഃഖം വരാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നത് വളരെ തെറ്റായ അറിവില്ലായ്മയാണ്, അജ്ഞാനമാണത്. നമ്മൾ എത്ര ഉയർന്ന തലത്തിലുള്ള ഭക്തനാണെങ്കിലും നമ്മൾ ഈ ഒരു ഭൗതിക ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് നമ്മുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മങ്ങളുടെ ഫലവും, ഭക്തനാണെങ്കിലും ചെറിയ ചെറിയ കർമ്മങ്ങളുടെ ഫലമൊക്കെ, ഒരുപാട് കർമ്മങ്ങളുടെ ഫലമൊക്കെ നീങ്ങിയെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ കർമ്മഫലങ്ങൾ അല്ലെങ്കിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. ദുഃഖങ്ങളോ ദുരിതം ഒക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. പക്ഷെ അതിലൊന്നും ദുഃഖമാണെങ്കിൽ അതിൽ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയോ അല്ലെങ്കിൽ സന്തോഷമാണെങ്കിൽ അതിൽ അമിതമായിട്ട് ആഹ്ലാദിക്കുകയോ ഒരു ഭക്തൻ ചെയ്യുന്നില്ല. അദ്ദേഹത്തിന്റെ ബുദ്ധിയും ചിന്തയും എപ്പോഴും ഭഗവാനിൽ മാത്രമായിരിക്കും. സ്ഥിരബുദ്ധിയാണ്, അതിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല. ആ ബുദ്ധിയും ആഗ്രഹവും ചിന്തയൊന്നും വ്യതിചലിക്കുന്നില്ല, സദാ ഭഗവാനിൽ ഉറച്ചിരിക്കുന്നു. ഏഹി സംസ്പർശജ ഭോഗം ദുഃഖയോനയേവതേ ആദ്യന്തവന്ത കൗന്ദേയ നതേഷൂരമതേ ബുധഃ. അപ്പം ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പോൾ നമ്മള് 2-ാമത്തെ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു അർജുനനോട്, നീ വലിയ ബുദ്ധിമാന്മാരെ പോലെ, വലിയ അറിവുള്ളവനെ പോലെയൊക്കെയാണ് നീ ഇത്രയും നേരം സംസാരിച്ചത്. എനിക്ക് ബന്ധുജനങ്ങളെ കൊന്നിട്ട് കിട്ടുന്ന സുഖമൊന്നും വേണ്ട, അതൊക്കെ കിട്ടിയിട്ട് എന്തിനാണ്, പാവമാണ് അതൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബുദ്ധിയുള്ളവരെ പോലെയാണ് അർജുനൻ സംസാരിച്ചത്. എന്നിട്ട് ഭഗവാൻ പറഞ്ഞു, നീ വലിയ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നു, പക്ഷെ ആവശ്യമില്ലാത്തവയെ ചൊല്ലി വിലപിക്കുകയും ചെയ്യുന്നു എന്ന് ഭഗവാൻ പറഞ്ഞു. അല്ലെ, ഓർമ്മയുണ്ടാവും എല്ലാവർക്കും. അപ്പൊ ബുദ്ധിമാന്മാർ ശരിക്കും ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയാവട്ടെ മരിച്ചവരെ ചൊല്ലിയാവട്ടെ വിലപിക്കുന്നില്ല എന്ന് പറയുന്നത്. അവർക്കറിയാം യഥാർത്ഥ ജ്ഞാനം എന്താണെന്ന്. അത് തന്നെയാണ് ഇവിടെ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം അതിന്റെ ക്ഷണികതയെ പറ്റി, അതിന്റെ നശ്വരതയെ പറ്റിയിട്ടും വളരെ വ്യക്തമായിട്ടുള്ള അവബോധം ഉണ്ട് അദ്ദേഹത്തിന്. ഈ ഭൗതികത എന്താണെന്നും ഇവിടെയുള്ള സുഖദുഃഖങ്ങള് എന്തൊക്കെയാണെന്നും അത് എത്രത്തോളം ഉണ്ട്, അതൊക്കെ ക്ഷണികമാണെന്നുള്ള തികഞ്ഞ ബോധം അദ്ദേഹത്തിന് ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം അത് വരികയും പോവുകയും ചെയ്യും. അതിൽ മനസ്സ് കൊടുക്കാറേ ഇല്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിനെ അതൊന്നും ബാധിക്കുന്നില്ല, പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാന്മാർ എന്ന് പറയുന്നുണ്ട് ഭക്തന്മാരെയാണ് പറയുന്നത്. മനസ്സ് ഭഗവാനിലും ആത്മാവിലും ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നവരെയാണ്, സ്ഥിരമായിട്ട് കർമ്മങ്ങൾ ഭഗവാൻ അർപ്പിക്കുകയും ചെയ്യുന്നവരെയാണ് ബുദ്ധിമാന്മാർ എന്ന് പറയുന്നത്. അല്ലാതെ ഭൗതിക തലത്തിലുള്ള ഒരുപാട് ബുദ്ധിയുള്ളവരെ അല്ല യഥാർത്ഥത്തിൽ ആധ്യാത്മിക തലത്തിലുള്ള ബുദ്ധിമാന്മാർ എന്ന് പറയുന്നത്. ആധ്യാത്മിക ബുദ്ധിമാന്മാർ, ഭഗവത്ഗീത പറയുന്ന ബുദ്ധിമാൻ എന്ന് പറയുന്നത് സദാ കൃഷ്ണാവബോധത്തിൽ തന്റെ ബുദ്ധിയെ വ്യാപരിപ്പിക്കുന്നവനെയാണ് ബുദ്ധിമാൻ എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിലുള്ള ഒരു ബുദ്ധിമാന് ഈ ഭൗതിക വിഷയങ്ങളിലെ ഭൗതിക തലത്തിലുള്ള കർമ്മങ്ങളിൽ നിന്നുളവാകുന്ന സന്തോഷങ്ങളിലോ സന്താപത്തിലോ പങ്കുകൊള്ളാറില്ല. കാരണം അവർക്കറിയാം ഇതിനൊക്കെ ആദിയും അവസാനവും ഉണ്ട് എന്ന്. ആദിയും അവസാനവും ഇല്ലാത്ത ഒരാളേ ഉള്ളൂ, അത് ഭഗവാൻ മാത്രമാണ്. അതുകൊണ്ട് ഭഗവാനിലാണ് അവരുടെ ആസക്തി മുഴുവനും. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളാൽ എങ്ങനെയാണ് നമ്മൾ ബന്ധിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളിൽ പെട്ട് നമ്മൾ എങ്ങനെയാണ് ആ കർമ്മങ്ങളിൽ പെട്ടുഴലുന്നത് എന്ന് ഉള്ള ഒരു ചെറിയ ഉദാഹരണമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമ്മുടെ 5 ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്: കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി.
ഇതിലൂടെ നമ്മൾ എങ്ങനെയാണ് അതിൽ പെട്ടുപോകുന്നത്, അതിൽ ആകൃഷ്ടരാകുന്നതെന്നും അതിലൂടെ എങ്ങനെയാണ് നമുക്ക് ആ ഒരു ആപത്ത് വരുന്നതെന്നും കാണിക്കുന്ന കുറച്ച് ഉദാഹരണങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജിമാരെ ആരെങ്കിലും കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. ഉണ്ട് മാതാ കേൾക്കുന്നുണ്ട്. ഓക്കെ മാതാജി. കേൾക്കുന്നുണ്ട്. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പം അതിനുള്ള ഒരു ഉദാഹരണമാണ് പറയുന്നത്. ഇവിടെ ഒരു തീ കാണാം, ഒരു അഗ്നി കാണാം. അപ്പം ഈയാമ്പാറ്റകൾ നമുക്കറിയാം, മഴക്കാലം ആകുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ഈയാമ്പാറ്റകൾ ഇങ്ങനെ വരും. അവര് ആ അഗ്നിയുടെ സൗന്ദര്യം, അതിന്റെ ജ്വലിക്കുന്ന ആ ഒരു പ്രഭ കണ്ടിട്ട് അതിനകത്ത് ആകൃഷ്ടരായിട്ട് അവർ ആ അഗ്നിയുടെ അടുത്തേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിക്കുക? തീർച്ചയായിട്ടും അതിന്റെ ചൂടിൽപ്പെട്ട് അവര് അവിടെ എരിഞ്ഞമരും, അവര് കത്തി ചാമ്പലാകും. അപ്പൊ അവരെന്തുകൊണ്ട് അവരുടെ ആ കണ്ണിന്റെ ആകർഷണം, ആ അഗ്നിയുടെ ആ നിറവും അതിന്റെ ആ ജ്വാലയൊക്കെ കണ്ടിട്ട് അതിനോട് ആകർഷിക്കപ്പെടുകയാണ്. അങ്ങനെ അതിന്റെ ആകർഷണം, അത് ആപത്താണെന്ന് അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അവർ ആ ആകർഷണം, ഒരു നിമിഷത്തെ ആ ഭ്രമത്തിൽപ്പെട്ടിട്ട് അവർ അതിനോട് അടുക്കുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ആപത്ത് സംഭവിക്കുന്നു. അങ്ങനെ അവരുടെ ആ ഒരു മരണം, ആ ഒരു വലിയൊരു ഒരു മരണം അവർക്ക് സംഭവിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു മാനിനെ കാണിക്കുന്നു. മാനിന് എപ്പോഴും ഓടക്കുഴലിന്റെ നാദത്തിനോട് ഭയങ്കര ആസ്വദിക്കുന്ന ആ ഒരു ശബ്ദത്തിനോട് വളരെ ആകർഷണമുണ്ട് മാനുകൾക്ക്. അപ്പം ഈ ഒരു മാനിനെ പിടിക്കാനായിട്ട് വരുന്ന ആൾക്കാര് ഈ ഒരു ഓടക്കുഴലിന്റെ നാദം പുറപ്പെടുവിക്കും. അപ്പൊ ആ ഓടക്കുഴലിന്റെ നാദം കേൾക്കുമ്പം ആ മാന് അത് കേട്ടുകൊണ്ട് അതിൽ ആനന്ദിച്ചുകൊണ്ട് ചെവി കൂർപ്പിച്ച് അതിനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുകയും ആ സമയത്ത് ഈ വേട്ടക്കാർക്ക് ആ മാനിനെ പിടിക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പം ആ ഒരു ചെവിയുടെ ആസ്വാദനം കൊണ്ട് ആ മാനിന് അവിടെ ഒരു ആപത്ത് വരികയാണ്. നമ്മുടെ ഭൗതിക തലത്തിലാണെങ്കിലും നമുക്ക് പല പല ഉദാഹരണങ്ങൾ പറയാം. കേൾക്കേണ്ടാത്തത് കേട്ട് കഴിഞ്ഞാല് അത് പറയേണ്ടാത്തത് ചെന്ന് പറഞ്ഞു കൊടുത്താലും നമുക്ക് പല പല പ്രശ്നങ്ങൾ വരും. അങ്ങനെ പലതരത്തിലുള്ള ഉദാഹരണങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. നമ്മുടെ ഭൗതിക തലത്തിൽ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിലൊക്കെ നമ്മൾ ചെന്ന് പെടുന്ന ഓരോ അനുഭവങ്ങളും, നമ്മൾ വിഡ്ഢിത്തങ്ങളൊക്കെ ചെയ്തു വെക്കുന്ന അതിൽ നിന്നുണ്ടാകുന്ന അനുഭവങ്ങളും ഒക്കെ. അപ്പം നമ്മുടെ നിത്യജീവിതത്തിൽ തന്നെ നമ്മൾക്ക് വന്നു ചേരുന്ന ഓരോ അനുഭവങ്ങളും നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാൻ സാധിക്കും. അപ്പം കുറച്ചും കൂടി ഉയർന്ന തലത്തിലുള്ള ഉദാഹരണമാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളാൽ ആകൃഷ്ടരായിട്ട് നമുക്ക് എങ്ങനെയാണ് ആപത്ത് വന്ന് ചേരുന്നത്, നമ്മൾ എങ്ങനെയാണ് അതിൽ ഭ്രമിക്കപ്പെട്ടു പോകുന്നത് എന്ന്, ആ ത്രിഗുണങ്ങളുടെ പ്രഭാവത്താൽ നമ്മൾ എങ്ങനെയാണ് ആ ഭ്രമത്തിൽപ്പെട്ടു പോകുന്നത്, ആ വിഭ്രാന്തിയിൽപ്പെട്ടു പോകുന്നത് എന്ന് കാണിക്കുന്ന ഉദാഹരണങ്ങളാണ്. അടുത്തത് ഒരു കുഴിയിൽ ഒരു ആന വീണതാണ്. അപ്പൊ ഈ കാട്ടിലെ ആന പിന്നെ കൊമ്പനെ മെരിക്കാനായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്, നാട്ടിൽ കൊണ്ടുവന്ന് മെരിക്കാൻ വേണ്ടിയിട്ട് കാട്ടിലെ ആനകളെ പിടികൂടുന്നത് കുറെ പെണ്ണാനകളെ കൊണ്ടുവന്ന് അവരെ ആകർഷിപ്പിച്ച് അങ്ങനെ അവർക്ക് വേണ്ടി കുഴി ഒരുക്കി നിർത്തിയിട്ടുണ്ടാവും. എന്നിട്ട് അത് പെണ്ണാനകളെ ഈ കൊമ്പന്റെ മുന്നിലേക്ക് പറഞ്ഞു വിടും. അപ്പൊ കൊമ്പൻ ആ പെണ്ണാനകളിൽ ആകൃഷ്ടരായിട്ട് അവരുടെ പുറകെ വരും. അവരുടെ പുറകെ വന്നു കഴിയുമ്പം ഈ കൊമ്പന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന കുഴിയിലേക്ക് വീഴ്ത്തിക്കുവാണ്. അപ്പൊ അങ്ങനെ കെണി ഒരുക്കി വെച്ചിരിക്കുകയാണ് കൊമ്പനെ മെരുക്കിയെടുത്ത് നാട്ടാനയാക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ ആ ഒരു പെണ്ണാനകളോടുള്ള ഒരു ആ ത്വക്കിനോടുള്ള ഒരു ആസക്തി മൂലം, അല്ലെങ്കിൽ ആ ശാരീരികമായിട്ടുള്ള ഒരു ആസക്തി മൂലം ആ കൊമ്പന് അങ്ങനെ ആനയ്ക്ക് അങ്ങനെ ഒരു ആസക്തി വന്ന് ആ ആന അപകടത്തിൽപ്പെടുന്നു. അടുത്തതെന്ന് പറഞ്ഞാല് ഗന്ധം, മൂക്കിന്റെ ഒരു ശ്വസിക്കുന്നതിന്റെ കൂടെ, അതായത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് പൂവുകളൊക്കെ കൂമ്പും. അപ്പൊ ഈ വണ്ട് ഈ ഒരു പൂവിന്റെ സുഗന്ധം നുകരാനായിട്ട് ഈ പൂവുകളിൽ വന്നിരിക്കുകയും വൈകുന്നേരം ആകുമ്പോൾ ഈ പൂവ് കൂമ്പുകയും ചെയ്യുമ്പോൾ ഈ വണ്ട് അതിൽ പെട്ടിട്ട് അത് ചത്തുപോകും. അതിന് പുറത്തു വരാൻ സാധിക്കില്ല. അപ്പൊ അത് ആ പൂവിന്റെ സുഗന്ധം ആസ്വദിച്ചിട്ടാണ് അതിൽ പെട്ടുപോകുന്നത്. പക്ഷെ അത് അറിയുന്നില്ല, ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ പൂവ് കൂമ്പുമെന്നും അത് താൻ അതിൽപ്പെട്ട് തനിക്ക് ആപത്ത് വരാൻ പോവുകയാണെന്ന് അതിന് മനസ്സിലാവുന്നില്ല. അത് അങ്ങനെ ആ ഒരു ഗന്ധത്താൽ, ആ പൂവിന്റെ സുഗന്ധത്തിലുള്ള ആകർഷണം കൊണ്ടാണ് ആ വണ്ടിന് അങ്ങനെ ഒരു അപകടം വരുന്നത്. അതുപോലെ തന്നെയാണ് അടുത്തത് മീനിന്റെ ആ ഒരു ചൂണ്ടയിട്ട് മീനെ പിടിക്കുന്നത്. അപ്പൊ ചൂണ്ടയിൽ ഇരയായിട്ട് വെച്ചിരിക്കുന്ന ഒരു ചെറിയ മീനിനെയാണ്. അപ്പൊ ആ ഇരയെ വിഴുങ്ങാനുള്ള ആസക്തിയോടെ വലിയ മീൻ വരികയാണ്. അത് നാവിന്റെ രുചിയാണ്. ആ രുചി തനിക്കുള്ള ഇരയാണ്, തനിക്കുള്ള ഭക്ഷണമാണെന്ന് കരുതിക്കൊണ്ടാണ്. പക്ഷെ അത് അറിയുന്നില്ല, ഇത് തന്റെ മരണമാണ്. അത് തനി ചൂണ്ടയിടുകയാണ്, ചൂണ്ടയാണ് അത് തന്റെ തൊണ്ടയിൽ കുടുങ്ങുന്ന ചൂണ്ടയാണെന്നുള്ളത് ആ മീനിനും മനസ്സിലാവുന്നില്ല. അത് നാവിന്റെ രുചിക്കുള്ള ആസക്തി കൊണ്ടാണ് അത് ആ ചൂണ്ടയിൽ കുരുങ്ങി അതിന്റെ ജീവനും പോകുന്നു. അങ്ങനെ നമ്മൾ ഓരോ ഇന്ദ്രിയങ്ങളിലും ഉള്ള ആസക്തി കൊണ്ട് നമ്മൾ ഓരോ അപകടത്തിൽപ്പെടുന്നതിന്റെ ഓരോ ഉദാഹരണങ്ങളാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഭൗതിക ലോകത്തുള്ള പല പല ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിലും നമുക്കും ഇതേപോലെ നമ്മുടെ ഓരോ ജ്ഞാനേന്ദ്രിയങ്ങളാൽ നമ്മൾക്കും പല പല കാണാൻ പാടില്ലാത്തത് കാണുക, കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുകയും
പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് എടുത്തുചാട്ടം അങ്ങനെയുള്ള ഓരോ ഇതും കൊണ്ട് നമുക്കും പല തരത്തിലുള്ള ആപത്തുകളും അപകടങ്ങളും ഒക്കെ അല്ലെങ്കിൽ പല പല പ്രശ്നങ്ങളിൽ നമ്മൾ പെടും. ഇങ്ങനെ പല രീതിയിലും നമുക്ക് സംഭവിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരു യഥാർത്ഥ ജ്ഞാനി ഒരിക്കലും ഇത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് പോവുകയില്ല, ഇത്തരം കർമ്മങ്ങളൊന്നും ചെയ്യില്ല. അദ്ദേഹം തികച്ചും ഭഗവാന് വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ഭൗതികപരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് വരുന്നത്, അനുഭവിക്കേണ്ടി വരുന്നത്. ലഭന്തേ ബ്രഹ്മ നിർവാണം ഋഷയ ക്ഷീണ കൽമഷ ഛിന്നദ്വൈധായതാത്മാന സർവഭൂതഹിതേരതാഹ. സംശയങ്ങളിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ എങ്ങനെയുള്ളവരാണ് ഈ ബ്രഹ്മനിർവാണം എന്ന് പറഞ്ഞാൽ എന്താണ്, എന്താണ് അർത്ഥമാക്കുന്നത്? അപ്പം സംശയങ്ങളില് ഊഹാപോഹങ്ങളിൽ പെട്ട ഈശ്വര സാക്ഷാത്കാരത്തിന്റെ വഴിയിൽ കൂടെ സഞ്ചരിക്കുന്ന പല പല ഊഹാപോഹങ്ങളിൽ പെടുന്നവരുണ്ട്. അപ്പം സംശയങ്ങളിലൊക്കെ തീർന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായ, ദ്വന്ദ്ങ്ങൾ എന്ന് പറഞ്ഞാൽ ആണോ അല്ലയോ, അല്ലെ ഇതാണോ അല്ലയോ എന്നൊക്കെയുള്ള പല രീതിയിലും ഇഷ്ടക്കേട്, അത് സംശയങ്ങൾ ആധ്യാത്മിക ശാസ്ത്രത്തിനെ കുറിച്ചുള്ളതാണെങ്കിൽ അത് അങ്ങനെയാണോ അത് ഇങ്ങനെയാണോ എന്നുള്ള ഒരു എല്ലാം യെസ് ഓർ നോ എന്നുള്ളതാണ് ഈ ദ്വന്ദ്ം എന്ന് ഉദ്ദേശിക്കുന്നത് പല വിഷയങ്ങളിലും. അപ്പൊ ഈ ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും എല്ലാ സംശയങ്ങളും ഹരേ കൃഷ്ണ മാതാജി, എന്റെ നെറ്റ് പെട്ടെന്ന് പോയി, അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ, കേൾക്കാൻ കഴിയുന്നുണ്ടല്ലോ അല്ലെ? കഴിയുന്നുണ്ട് ഇപ്പൊ കേൾക്കാം, നേരത്തെ കേൾക്കുന്നില്ലായിരുന്നു. അത് മാതാജി പെട്ടെന്ന് ഇവിടെ മഴ പെയ്യുന്നുണ്ട്, പെട്ടെന്ന് നെറ്റ് എന്തോ കണക്ഷൻ. ബ്രഹ്മനിർവാണം പോകുന്നത് അത് മനസ്സിലായല്ലോ അല്ലെ? അടുത്ത ശ്ലോകം. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് പരമപദ പ്രാപ്തി സുനിശ്ചിതമാകുന്നത്? കാമത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നും ഒഴിഞ്ഞ് അച്ചടക്കത്തോടുകൂടി പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം. പരിപൂർണത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഇന്നലെ പറഞ്ഞിരുന്നു, നമ്മൾ ആത്മാവാണ്, നമ്മൾ ജീവാത്മാക്കളാണ്. അപ്പം നമ്മൾ ഭഗവാന്റെ അംശമാണ്. നമ്മൾ എപ്പോഴും ഈ ഭൗതിക ലോകത്തിൽ കടന്ന് ഇങ്ങനെ കറങ്ങുകയല്ല. ഈ ജീവിച്ച ജീവിതം തന്നെയാണ് നമ്മൾ വീണ്ടും അനുഭവിക്കുന്നത്. മനുഷ്യനായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ ജനിക്കുന്നതെങ്കിൽ എങ്ങനെയാണ്? ജനിക്കുന്നു, സ്കൂളിൽ പോകുന്നു, പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നു, വിവാഹ ജീവിതത്തിൽ ഏർപ്പെടുന്നു, പലതരത്തിലുള്ള അസുഖങ്ങൾ വരുന്നു, ദുഃഖങ്ങൾ അനുഭവിക്കുന്നു, ദുരിതങ്ങൾ അനുഭവിക്കുന്നു, കുറച്ച് സന്തോഷം അനുഭവിക്കുന്നു, വീണ്ടും മരിക്കുന്നു, വീണ്ടും ജനിക്കുന്നു. ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മള്. അപ്പം ഇവിടെ കിടന്ന് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് നശ്വരമാണ്. ഇത് വരും പോകും വരും പോകും. ഇത് ഒരു ശാശ്വതമല്ല ഇവിടെ ഉള്ളതൊന്നും. ഇവിടെയുള്ള നമ്മൾക്ക് ഇവിടുത്തെ കാണുമ്പോൾ നമ്മൾ ഇവിടുത്തെ ഉള്ള സുഖങ്ങളിലും എല്ലാത്തിലും നമ്മൾ ഭ്രമിച്ചു ഇരിക്കുകയാണ്.
എത്രയൊക്കെ ദുഃഖങ്ങൾ അനുഭവിച്ചാലും ഒക്കെ നമുക്ക് അതൊന്നും കുഴപ്പമില്ല, ഇനിയും നമുക്ക് ഇവിടെ ജനിക്കണം അത് നമ്മുടെ അജ്ഞാനം കൊണ്ട് നമുക്ക് തോന്നുന്നതാണ്. അപ്പം ആ പരിപൂർണത എന്ന് പറയുന്നത് ആത്മാവിന് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകണം, ഭഗവാന് സേവനം ചെയ്തുകൊണ്ട് ഭഗവാന്റെ ആധ്യാത്മിക ലോകത്ത്, ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള ധാമത്തിലേക്ക്, നമ്മുടെ ധാമം അവിടെയാണ്, അവിടേക്ക് പോവുകയാണ്. അതാണ് നമ്മുടെ പരിപൂർണത എന്ന് പറയുന്നത്. അപ്പൊ ആ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യജ്ഞിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക്, അങ്ങനെയുള്ളവർക്കാണ് ആ പരമപദ പ്രാപ്തി സുനിശ്ചിതമാകുന്നത്. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? കാമവും ക്രോധവും ഒക്കെയാണ്. നമ്മുടെ മനസ്സ് മാലിന്യം പൂണ്ടതാണ്, കൽമഷങ്ങൾ പൂണ്ടതാണ്. 6 കൽമഷങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നതാണ് നമ്മുടെ മനസ്സ്. കാമം, ക്രോധം, ലോഭം, മോഹം, മതം, മാത്സര്യം, ഇതിലാൽ മാലിന്യം പൂണ്ട് കിടക്കുന്നതാണ് നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും എല്ലാം. അപ്പം അതിൽ നിന്ന് നമ്മൾക്ക് അതിനെ ഭക്തി കൊണ്ട് അതിനെയെല്ലാം മറികടന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ പരമപദ പ്രാപ്തിയിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം ഇവിടെ ഉദാഹരണം പറയുകയാണ്, നോട്ടം കൊണ്ട് മാത്രമാണത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും, ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടുന്നില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത അവസ്ഥയാണ് ഈ ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ ഉദാഹരണം പറയുകയാണ്, മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് നോട്ടം കൊണ്ടാണ്. നമ്മളെ പോലെ അതിന് കയ്യോ കാലോ ഒന്നുമില്ല, എടുത്ത് മടിയിൽ വയ്ക്കാനും മുലയൂട്ടാനുള്ള അങ്ങനെയുള്ളൊരു ജീവിയല്ല മത്സ്യം എന്ന് പറയുന്നത്. അത് ജലജീവിയാണ്. അപ്പം അതിന് നോട്ടം കൊണ്ടാണ് അത് അതിന്റെ കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ അതുപോലെ തന്നെ കരയിൽ വന്ന് മുട്ടയിടുകയും തിരികെ വെള്ളത്തിൽ വന്നിരുന്ന് ആമ ആ മുട്ടകളെ തന്നെ നിരന്തരം ധ്യാനിക്കുകയും ചെയ്തുകൊണ്ടാണ് ആ മുട്ടയെ വിരിയിക്കുന്നത്, മനസ്സൂന്നുകയും ചെയ്തുകൊണ്ട്. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തൻ, ആ ഭക്തൻ ഈ ഭൗതിക ലോകത്താണെങ്കിലും ഈ ഭൗതിക ലോകത്ത് നിന്നും ഒരുപാട് ദൂരെയാണ് ഭഗവാന്റെ ധാമം എങ്കിൽ പോലും സദാ ആ ഭഗവാനിലാണ് ആ ഭക്തൻ മനസ്സൂന്നിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും ഭഗവാന് വേണ്ടിയുള്ള പ്രവർത്തനത്തിലാണ് മുഴുകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓൾറെഡി അതുകൊണ്ട് തന്നെ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ തനിക്ക് അനുഭവത്തിൽ താൻ ഈ ശരീരമായിട്ട് ഈ ഭൂമിയിൽ ഇരിക്കുന്ന അത്രയും കാലം പല പല ക്ലേശങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വരും. അദ്ദേഹം ഭക്തനാണെങ്കിൽ പോലും അസുഖങ്ങൾ വരാം, പല പ്രയാസങ്ങൾ അദ്ദേഹത്തിനും വരാം. പക്ഷെ അതിന്റെ ഒന്നും ആഘാതം അദ്ദേഹത്തിന് ഒരിക്കലും അനുഭവപ്പെടില്ല. അതിന് ഉദാഹരണമാണ് നമ്മൾ ഭൗതിക തലത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളിലും നമ്മൾ മുഴുകിയിരിക്കുമ്പോൾ നമ്മൾ ചുറ്റോട് ചുറ്റും നടക്കുന്നൊന്നും നമ്മൾ ഓർക്കൂല. ഒരു ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ മുഴുകിയിരിക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നും അറിയ പോലും ഇല്ല, ഒന്നും അറിയില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇതും. ആ കൃഷ്ണാവബോധം, ഭഗവാനിൽ അത്രയും ആസക്തിയോടുകൂടി ഭഗവാനിനോട് ആ ഭഗവാന് ആ ഭക്തിയുത പ്രേമത്തിൽ മുഴുകിയിരിക്കുമ്പോൾ നമുക്ക് വരുന്ന ശാരീരികമായിട്ടുള്ള വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നും നമുക്ക് ഒരു ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ അതൊന്നും നമ്മുടെ മനസ്സിനെ ബാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പം ആ ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം എത്രത്തോളം ആണെങ്കിലും അതൊന്നും ആ ഒരു ഭക്തന് അനുഭവപ്പെടുന്നില്ല. സദാ ഭഗവാനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ആ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. എന്താണ് പ്രാപഞ്ചിക ക്ലേശങ്ങൾ? പ്രകൃതിയുടെ 3 ഗുണങ്ങളെ പറ്റി നമ്മൾ പഠിച്ചു. ഇനി പ്രാപഞ്ചിക ക്ലേശങ്ങൾ എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. പ്രാപഞ്ചിക ക്ലേശങ്ങൾ എന്ന് പറയുന്നത് ആദി ദൈവികം, ആധ്യാത്മികം, ആദി ദൈവികം. ഇതാണ് പ്രാപഞ്ചിക ക്ലേശങ്ങൾ എന്ന് പറയുന്നത്. ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം, ഇതിനെയാണ് പ്രാപഞ്ചിക ക്ലേശങ്ങൾ, ത്രിവിധ ക്ലേശങ്ങൾ എന്ന് പറയും. 3 തരത്തിലുള്ള ക്ലേശങ്ങൾ ആണ് ഇവിടെ പറയുന്നത്. ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം. അപ്പം ആദി ഭൗതികം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ള വ്യക്തികളിൽ നിന്നോ വസ്തുക്കളിൽ നിന്നോ ഒക്കെ നമുക്ക് വന്നു ചേരാവുന്ന ദുരിതങ്ങളെയാണ് ആദി ഭൗതികം എന്ന് പറയുന്നത്. ഒരു വ്യക്തിയിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ദുരനുഭവങ്ങളെ നമുക്ക് ഉണ്ടാകുന്നതിന് മറ്റു വസ്തുക്കളിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ദുഃഖ ദുരിതങ്ങളെയൊക്കെ ക്ലേശങ്ങളെ ആദി ഭൗതികം എന്ന് പറയാം. പിന്നെ ആധ്യാത്മികം എന്ന് പറഞ്ഞാല് നമ്മൾ സ്വയം ചിന്തിച്ചുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, സ്വയം ചിന്തിച്ചുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടും നമുക്ക് പല പല ക്ലേശങ്ങൾ നമ്മൾ തന്നെ വരുത്തി വയ്ക്കും. നമ്മുടെ ചിന്തയില്ലായ്മ കൊണ്ടും അറിവില്ലായ്മ കൊണ്ടും അജ്ഞാനം കൊണ്ടും ഒക്കെ അല്ലെങ്കിൽ അബദ്ധം കൊണ്ടും ഒക്കെ നമുക്ക് തന്നെ നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ നമുക്ക് അപകടം വരാം. അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മൾ തന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ ഉള്ളതിനെയാണ് ആധ്യാത്മികം എന്ന് പറയുന്നത്. ഇനി വരുന്നത് ആദി ദൈവികം. ആദി ദൈവികം എന്ന് പറയുന്നത് പ്രകൃതി ദുരന്തങ്ങൾ,
വെള്ളപ്പൊക്കം, പിന്നെ എന്താണ് ദേവന്മാരിൽ നിന്നും വരുന്ന ക്ലേശങ്ങളാണ്. അതായത് ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ദേവന്മാരാണ്. ഭഗവാൻ എല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്ന വരുണൻ, വായുദേവൻ, അഗ്നിദേവൻ, ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോ ദേവന്മാരെ അധിഷ്ഠാന ദേവതകളുണ്ട്. ഓരോന്നിനും ഓരോ അധിഷ്ഠാന ദേവന്മാരുണ്ട്. അപ്പൊ മഴ പെയ്യിക്കുന്നത് ഇന്ദ്രദേവനാണ്. ഇങ്ങനെ ഓരോന്നിനും ഓരോ അധിഷ്ഠാന ദേവതകളുണ്ട്. അപ്പം ആ ദേവന്മാരിൽ നിന്നും വരുന്ന ക്ലേശങ്ങൾ, അവരിൽ നിന്നും ഉണ്ടാകുന്ന ക്ലേശങ്ങൾ എന്ന് പറയുമ്പോൾ പ്രകൃതി ദുരന്തങ്ങള്, വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, ഉരുൾപൊട്ടല്, ഇങ്ങനെയൊക്കെ ഇതുകൊണ്ട് വരുന്ന പല ക്ലേശങ്ങൾ നമ്മൾ ജീവജാലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. അപ്പം ഇങ്ങനെ 3 തരത്തിലുള്ള ക്ലേശങ്ങളാണ് ഈ ഭൗതിക പ്രകൃതിയിൽ വരുന്നത്. ആദി ഭൗതികം, ആധ്യാത്മികം, ആദിദൈവികം, ഈ ക്ലേശങ്ങളാണ്. അപ്പം ഇങ്ങനെ 3 തരത്തിലുള്ള ക്ലേശങ്ങൾ നിരന്തരം നമ്മൾ ഈ ശരീരവുമായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്രയും കാലം നിരന്തരം പല രീതിയിൽ, പല രൂപത്തിലും, പല ഭാവത്തിലും നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ഓരോ ജീവജാലങ്ങൾക്കും, മനുഷ്യരുൾപ്പെടെയുള്ള എല്ലാ ജന്തു ജീവജാലങ്ങൾക്കും ഇത് ബാധകമാണ്. അപ്പം ഈ പ്രാപഞ്ചിക ക്ലേശങ്ങളൊന്നും എങ്ങനെയാണ് സദാ ഭഗവാനിൽ മുഴുകിയിരിക്കുന്ന ഒരു ഭക്തന് അനുഭവപ്പെടുന്നില്ല എന്ന് പറയുന്നു. അപ്പം ഈ ഒരു പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത അവസ്ഥയാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഈ ഒരു അധ്യായത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഈ ശ്ലോകത്തിനെ ശാന്തി ശ്ലോകം എന്നാണ് പറയുന്നത്. 5-ാമത്തെ അധ്യായത്തിൽ 29-ാമത്തെ ശ്ലോകമായ ഈ ശ്ലോകത്തിനെ ശാന്തി ശ്ലോകം എന്ന് പറയുന്നു. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകമാണ് ഈ 5:29. ഭോക്താരം യജ്ഞതപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും ഭഗവാനെ കുറിച്ച് ഇവിടെ പറയുകയാണ്. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പം ഭഗവാനെ കുറിച്ച് ഇവിടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്, നമ്മൾ ചെയ്യുന്ന എന്ത് സാധനങ്ങളായിട്ട്, അനുഷ്ഠാനങ്ങളായിക്കോട്ടെ, പ്രകൃതിയെ നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന യജ്ഞകർമ്മങ്ങളായിക്കോട്ടെ, യഥാസമയത്ത് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു, കൃത്യമായിട്ട് ചെയ്യുന്ന കർമ്മത്തിൽ നിന്ന്, യജ്ഞത്തിൽ നിന്ന് മഴയുണ്ടാകുന്നു, മഴയിൽ നിന്ന് ധാന്യങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ജീവിവർഗങ്ങളൊക്കെ നിലനിൽക്കുന്നത് ആ കൃത്യമായിട്ട് കൊടുക്കുന്ന ആ ഒരു കർമാനുഷ്ഠാനങ്ങളിലാണ്. അപ്പൊ ആ യജ്ഞങ്ങളൊക്കെ സ്വീകരിക്കുന്നത് ഭഗവാനാണ്. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെ ഭോക്താവ് ഭഗവാനാണ്. എല്ലാത്തിന്റെ ആസ്വാദകൻ ശരിക്കും ഭഗവാനാണ്. ഭഗവാനാണ് ഈ ലോകമെല്ലാം സൃഷ്ടിച്ചതും, എല്ലാ സർവ്വ ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിച്ചതും. എല്ലാ ദേവന്മാരുടെയും അധിപതി ഭഗവാൻ. എല്ലാ ദേവന്മാരും വന്നിരിക്കുന്നത് ഭഗവാനിൽ നിന്നാണ്. ഭഗവാൻ സൃഷ്ടിച്ച ലോകങ്ങളെയൊക്കെ നോക്കി നടത്താനായിട്ട് ഭഗവാൻ നിയമിച്ചിരിക്കുന്ന ആൾക്കാരാണ് ദേവന്മാർ എന്ന് പറയുന്നത്. അപ്പം എല്ലാ ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും. എങ്ങനെയാണ് സുഹൃത്താവുന്നത്? എല്ലാ ജീവജാലങ്ങളുടെയും കൂടെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ ജീവിക്ക് നിലനിന്ന് പോകാനും അതിന്റെ കർമ്മത്തിനനുസരിച്ച് ഓരോ ജന്മങ്ങൾ എടുക്കേണ്ടതിന്റെ ആ ഒരു പ്രക്രിയ നടക്കണമെങ്കിലും ഭഗവാന്റെ സാന്നിധ്യം എല്ലാ ജീവിവർഗങ്ങളിലും ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഭഗവാന്റെ സാന്നിധ്യമാണ് ആ പരമാത്മ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ. അപ്പം ഭഗവാന്റെ പലതരത്തിലുള്ള അവതാരങ്ങളുണ്ട്. അതിലൊരു അവതാരം ഒരിതാണ് ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളിലും നിലയുറപ്പിച്ചിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാൻ എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണെന്ന് പറയുന്നത്. അപ്പം എല്ലാ ജീവികളുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി എല്ലാ ഭൗതിക ക്ലേശങ്ങളും ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പം ഈ ഒരു ശ്ലോകം ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ അർത്ഥസഹിതം അത് മനസ്സിലാക്കണം. അപ്പം ഭഗവാനാണ് എല്ലാറ്റിന്റെയും പരമാധികാരി. ഭഗവാനാണ് പരമമായ ഭോക്താവ്. അപ്പം ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. നമുക്ക് ഈ ഭൗതിക ലോകത്തുള്ള ഒരു സുഹൃത്തിനൊന്നും ശരിക്കും നമുക്ക് ഒരു പരിധി വരെയൊക്കെ അവർക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. പക്ഷെ നമ്മളെ പൂർണ്ണമായിട്ടും നമ്മളെ സഹായിക്കാനും നമ്മളെ സംരക്ഷിക്കാനും നമ്മുടെ സുഹൃത്തായിട്ടിരിക്കാനും നമ്മുടെ അഭ്യുദയകാംക്ഷി, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ശരിക്കും സാധിക്കുന്നത് ഭഗവാന് മാത്രമാണ്. അപ്പം ഭഗവാനാണ് എല്ലാത്തിന്റെയും ഭോക്താവും പരമാധികാരിയും. അപ്പം ഇത് ഭഗവാന്റെ ഇത് ഈ കാണിച്ചിരിക്കുന്ന ചിത്രം ഗോവർദ്ധനഗിരിയാണ്. അപ്പം ഗോവർദ്ധനഗിരി സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അപ്പൊ ആ ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ദ്രന്റെ കോപമുണ്ടായി. ഇന്ദ്രന് വേണ്ടിയിട്ടുള്ള പൂജ ചെയ്യാതെ ഗോവർദ്ധനഗിരിയെ പൂജിക്കുവാൻ വേണ്ടി നന്ദമഹാരാജാവിനോട് ഭഗവാൻ പറയുകയും അങ്ങനെ ഗോവർദ്ധനത്തെ പൂജിച്ചതിന്റെ ഫലമായിട്ട് ഇന്ദ്രന് കോപം ഉണ്ടാവുകയും ഭഗവാനെ മനസ്സിലാക്കാതെ ഇന്ദ്രൻ ആ വൃന്ദാവനത്തിൽ 7 ദിവസം തുടർച്ചയായിട്ട് കനത്ത മഴയും ഇടിയും മിന്നലും ഒക്കെ സൃഷ്ടിക്കുകയും അങ്ങനെ ആ കനത്ത മഴയില് വൃന്ദാവനവാസികളൊക്കെ ആകെ വലഞ്ഞു, പശുക്കളും വൃന്ദാവനവാസികളും ഒക്കെ ആകെ ജീവജാലങ്ങളൊക്കെ ആകെ വലഞ്ഞപ്പോൾ ഭഗവാൻ അവരെ ആ പ്രളയത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട്
ആ വൃന്ദാവനത്തെ തന്റെ ചെറുവിരലിൽ, വൃന്ദാവനത്തെ അല്ല, ആ ഗോവർദ്ധനഗിരി പർവ്വതത്തെ തന്റെ ചെറുവിരലാൽ എടുത്തുയർത്തിക്കൊണ്ട് അതിനെ ഒരു കുടയാക്കി എല്ലാവരെയും സംരക്ഷിച്ചു നിർത്തി. അപ്പം ഭഗവാൻ തന്റെ ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിൽ അങ്ങേയറ്റം തൽപരനും അങ്ങേയറ്റം കാരുണ്യമുള്ളതിനും ആണെന്നുള്ള അവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭഗവാന് തന്റെ ഭക്തന്മാരോട്, തന്നിൽ എല്ലായ്പ്പോഴും മനസ്സൂന്നിയിരിക്കുന്ന ആ ഭക്തനെ ഭഗവാൻ എല്ലാ ആപത്തുകളിൽ നിന്ന്, എല്ലാ വിഷമങ്ങളിൽ നിന്ന് എല്ലായ്പ്പോഴും കാത്ത് സംരക്ഷിക്കും എന്നുള്ളതാണ് നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഈ അധ്യായം അവസാനിച്ചു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പം ഈ ഒരു അധ്യായത്തിലെ ചോദ്യത്തിന്റെ ഉത്തരമൊക്കെ 2-3 ഞാൻ നിങ്ങൾക്ക് സൂചിപ്പിച്ചിരുന്നു. ബാക്കിയൊക്കെ നിങ്ങൾക്ക് തന്നെ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. 5:12 ചോദ്യത്തിന്റെ ഉത്തരം, ശ്ലോകം 17 ഉത്തരം, ശ്ലോകം 5:20 ഉത്തരം, ഇന്ദ്രിയങ്ങളുടെ ആസ്വാദന ഫലമായിട്ട് ദുഃഖം ഉണ്ടാവുന്നത് എങ്ങനെയെന്നുള്ള ഉദാഹരണ സഹിതം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഈയാമ്പാറ്റകളുടെ ഒക്കെ ഇത്. പിന്നെ ബ്രഹ്മനിർവ്വാണം എന്താണ് അർത്ഥമാക്കുന്നത്, ഭൗതികയിൽ നിന്ന് ആധ്യാത്മികതയിലേക്ക് കടക്കുക എന്നുള്ളതാണ് ബ്രഹ്മനിർവ്വാണം. പിന്നെ ശാന്തി ശ്ലോകം, ഇപ്പൊ നമ്മൾ നോക്കിയ 5:29 ശാന്തി ശ്ലോകം. ഇതൊക്കെയാണ് ഈ ക്വസ്റ്റിന്റെ, ഈ പാഠത്തിലെ ചോദ്യോത്തരങ്ങള്. അപ്പം എല്ലാവരും നോക്കി അത് നോട്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത അധ്യായത്തിലേക്ക് പോകാം. അടുത്തത് ധ്യാനയോഗം. ഗീതാമാഹാത്മ്യം. ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. അപ്പൊ ഒരധ്യായം പാരായണം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഒരു മനുഷ്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ പൊറുക്കുന്നു. അപ്പം എല്ലാ അധ്യായങ്ങളും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ പാപങ്ങളും നീങ്ങാനായിട്ട് സാധിക്കും. അപ്പൊ അത്രയും മഹിമയുണ്ട് ഭഗവത്ഗീത പഠനത്തിന്. ഒന്നാമത്തെ ശ്ലോകം. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച ന നിരഗ്നിർന ച ക്രിയഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കർമ്മ നിർവഹിക്കാത്തവനോ അല്ല. അപ്പം തന്റെ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ, എന്നാൽ ആ കർമ്മം ചെയ്യേണ്ടത് തന്റെ ഒരു ബാധ്യത, ഒരു ധാർമ്മിക ബാധ്യത മാത്രമാണ് എന്ന നിലയിൽ ആ കർമ്മത്തിന്റെ ഫലത്തിൽ ഒട്ടും ആസക്തി ഇല്ലാതെ താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, തന്റെ ശരീരം നിലനിൽക്കുന്നിടത്തോളം കാലം തനിക്ക് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല, താൻ കർമ്മം അനുഷ്ഠിച്ചേ പറ്റൂ എന്ന ബോധ്യമുള്ളവനും അതിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്ന ഒരു, തന്റെ ധാർമ്മിക ബാധ്യതയാണ് കർമ്മം ചെയ്യുക എന്ന ബോധം, ഒരു ഉള്ള ഒരു വ്യക്തിയാണ് യഥാർത്ഥ ആളാണ് സന്യാസി. അപ്പൊ സന്യാസി എന്നാൽ ഉള്ള വ്യക്തി എങ്ങനെയാണ്? കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്നയാളാണ് സന്യാസി. അപ്പം അയാളാണ് യഥാർത്ഥ യോഗി. അപ്പൊ ഒരു യഥാർത്ഥ യോഗി എങ്ങനെയാണ് ഇരിക്കേണ്ടത്? യോഗിക്കും കർമ്മം ചെയ്യേണ്ടതായിട്ടുണ്ട്. യോഗിയാണെന്ന് കരുതി അദ്ദേഹം ഒരു കർമ്മവും ചെയ്യാതെ എപ്പോഴും ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ല. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും. പക്ഷെ ആ കർമ്മം ചെയ്യേണ്ടത് എങ്ങനെയാണ്? തന്റെ ധാർമ്മിക ബാധ്യതയാണെന്നുള്ള നിലയിൽ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ, അതിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ വേണം കർമ്മം ചെയ്യാനാണ്. അങ്ങനെയുള്ള വ്യക്തിയാണ് യഥാർത്ഥ യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ തനിക്ക് നിത്യജീവിതത്തിൽ നിർവഹിക്കേണ്ട കടമകളും കർത്തവ്യങ്ങളും നിർവഹിക്കാത്തവനോ അല്ല യഥാർത്ഥത്തിൽ യോഗിയും സന്യാസിയും. അപ്പം ഇവിടെ പലതരത്തിലുള്ള യോഗാനുഷ്ഠാനങ്ങളെ കുറിച്ച് പറയുകയാണ്. അഷ്ടാംഗ യോഗം, ജ്ഞാനയോഗം, ഇങ്ങനെയൊക്കെയുള്ള യോഗാനുഷ്ഠാനങ്ങളെ കുറിച്ച് ഭഗവാൻ ഇവിടെ അർജുനന് വിശദീകരിച്ചു കൊടുക്കുകയാണ്. അപ്പം പലതരത്തിലുള്ള ശരീരത്തിനെ വളരെ അധികം ക്ലേശിപ്പിച്ചുകൊണ്ടും ബുദ്ധിമുട്ടിച്ചുകൊണ്ടും പല രീതിയിലുള്ള യോഗാനുഷ്ഠാനങ്ങൾ ഇന്ന് നിലവിലുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറെ ചിത്രങ്ങൾ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ഇത് കണ്ടല്ലേ, പല രീതിയിലുള്ള, ഇതാണോ യോഗ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പല രീതിയിലുള്ള യോഗ പോസ്റ്ററുകളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. തല മണ്ണിൽ കുഴിച്ചിട്ടിട്ട് അപ്പം ശരീരത്തെ പലതരത്തിൽ ക്ലേശിപ്പിച്ചുകൊണ്ടുള്ള യോഗ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണോ യോഗ എന്ന് ചോദിക്കുകയാണ്. പലതരത്തിലുള്ള യോഗകളുണ്ട്. പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ടുള്ള യോഗ, പല രീതിയിലുള്ള യോഗയുണ്ട്. ചെയർ യോഗ, യോഗ ഫോർ കാറ്റ്സൺ, ബിസിനസ് സക്സസിന് വേണ്ടിയിട്ടുള്ള യോഗ സീക്രട്സ്,
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ യോഗയെ എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പം ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ശരീരത്തിനെ പുഷ്ടിപ്പെടുത്തുന്നതിന് അങ്ങനെയൊക്കെ ആയിട്ടാണ് എല്ലാവരും ഇന്നത്തെ കാലത്ത് യോഗ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതാണോ ശരിക്കും യോഗ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. അപ്പം യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവവുമായിട്ട്, ഭഗവാനുമായിട്ട്, ഈശ്വരനുമായിട്ട് ബന്ധിപ്പിക്കുക എന്നതാണ് ശരിക്കും പറഞ്ഞാൽ യോഗ എന്ന വാക്കിന്റെ അർത്ഥം. ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക എന്ന്. അപ്പൊ ഉദാഹരണം കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗം, ഭക്തിയോഗം. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? ആ ഈശ്വരനുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ടാണ് ഈ യോഗങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷെ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അത് ഭൗതിക ആസക്തി, ഭൗതിക വിഷയങ്ങൾക്ക് വേണ്ടിയും ഭൗതിക താല്പര്യതയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോഴൊക്കെ അത് അതിന്റെ തലം മാറിപ്പോകുന്നു. അപ്പം അഷ്ടാംഗയോഗയെ കുറിച്ചാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. അപ്പം അഷ്ടാംഗയോഗം എന്നാൽ എന്തെന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. അഷ്ടാംഗയോഗത്തിന് 8 വശങ്ങളുണ്ട്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി എന്നിങ്ങനെ 8 തലങ്ങളുണ്ട്. അടുത്ത ശ്ലോകം ഒന്ന് നോക്കാം നമുക്ക്. ഉദ്ധരേതാത്മനാത്മാനം ആത്മനവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനാ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അതുതന്നെയാണ് ശത്രുവും. അവിടെ അഷ്ടാംഗയോഗത്തിന്റെ 8 ഭാഗങ്ങളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കിയിട്ട് പോകാം അടുത്തതിലേക്ക്. അപ്പം യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരനുമായിട്ട് ബന്ധിപ്പിക്കുന്നത്, യൂണിയൻ വിത്ത് ഗോഡ്. ഈശ്വരനുമായിട്ട് മനസ്സിനെ ബന്ധിപ്പിച്ച് നിർത്തുക എന്നാണ് അഷ്ടാംഗയോഗ, യോഗ എന്ന പദത്തിന്റെ അർത്ഥം. അപ്പം ഇവിടെ അഷ്ടാംഗയോഗത്തിന്റെ 8 വശങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. അപ്പം അതിൽ യമ എന്താണെന്നുള്ളത് ഒന്ന് നോക്കാം. യമ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് ആത്മനിയന്ത്രണം പാലിക്കുക എന്നതാണ്. അതായത് നമ്മൾ പിന്തുടരേണ്ട കുറച്ച് ധാർമ്മികപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ യമ എന്നതിൽ വരുന്നത്. ബ്രഹ്മചര്യം, അഹിംസ, സത്യം, ആസ്ഥേയം, അപരിഗ്രഹം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. അതായത് മോഷ്ടിക്കാതിരിക്കുക, അന്യന്റെ മുതൽ കക്കാതിരിക്കുക, ബ്രഹ്മചര്യം ചരിക്കുക, വിഷയാസക്തികളിൽ നിന്ന് നിയന്ത്രിക്കുക, ബ്രഹ്മജ്ഞാനം നേടാനായിട്ട് ശ്രമിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആത്മനിയന്ത്രണം പാലിക്കുക എന്നാണ് യമം എന്നതുകൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അടുത്തത് നിയമം. നിയമം എന്നാൽ എന്താണ്? നമുക്കുണ്ടായിരിക്കേണ്ട നല്ല ശീലങ്ങളെ കുറിച്ചാണ്. അതായത് ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള പരിശുദ്ധിയാണ് നിയമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണം ശൗചം, ആന്തരികമായിട്ടുള്ള ശുദ്ധിയും ബാഹ്യമായിട്ടുള്ള ശുദ്ധിയും ശൗചം ചെയ്യുക എന്നുള്ളതാണ് ഈ നിയമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ആസന. ആസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇരിക്കുന്ന ഒരു യോഗ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ധ്യാനിക്കാനായിട്ട് നമ്മൾ ഇരിക്കുന്ന ആ ഒരു സുഖമായിട്ടുള്ള ഇരിക്കുന്ന ഒരു പോസ്റ്ററിന്റെ ആ പോസ്റ്ററിനെയാണ് സുഖമായിട്ട് ഇരിക്കുക. അപ്പം സ്ഥിരവും സുഖവുമായിട്ടുള്ള ഇരിപ്പിനെയാണ് ആസനം എന്ന് പറയുന്നത്. അപ്പൊ സ്ഥിരാവസ്ഥയിലും സുഖാവസ്ഥയിലുമുള്ള ശരീരത്തിന്റെ പ്രത്യേക നിലയെയാണ് ആസനം എന്ന് പറയുന്നത്. അപ്പം ബുദ്ധിമുട്ടും കഷ്ടപ്പെട്ടും ചെയ്യുന്നതൊന്നും യഥാർത്ഥ യോഗാസനങ്ങളല്ല. അപ്പം നമുക്ക് സുഖകരമായിരിക്കും, നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരു ബുദ്ധിമുട്ട് തോന്നാത്ത രീതിയിൽ സുഖാസനത്തിൽ ഇരുന്നു കൊണ്ട് വേണം ഈ ഒരു ഇത് ചെയ്യാനായിട്ട്. അപ്പം ആ സുഖമായിട്ടിരിക്കുന്ന ആ ഒരു ഇതിനെയാണ് ആസനം എന്ന് പറയുന്നത്. അടുത്തത് പ്രാണായാമം. അപ്പൊ പ്രാണായാമം എന്ന് പറഞ്ഞാൽ പ്രാണന്റെ ആയാമം എന്നാണ്. അതായത് ശ്വാസത്തിനെ നിയന്ത്രിക്കുക, ഒരു പ്രത്യേക രീതിയിലുള്ള ശ്വാസത്തിന്റെ നിയന്ത്രണത്തെയാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അപ്പൊ ശ്വാസം എന്നത് നമ്മുടെ ശരീരത്തിൽ ഉടനീളം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രാണവായുവാണ് ശ്വാസം എന്ന് പറയുന്നത്. ഈ ശ്വാസത്തെ പ്രാണായാമം ചെയ്യുമ്പോൾ നമ്മൾ ശ്വാസത്തെ ബോധപൂർവം ഉള്ളിലേക്ക് എടുക്കുകയും കുറച്ചു നേരം അതിനെ നമ്മൾ അവിടെ പിടിച്ചു നിർത്തുകയും പിന്നീട് ആ ശ്വാസത്തിനെ പതുക്കെ പുറന്തള്ളുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് പ്രാണായാമം എന്ന് പറയുന്നത്. അടുത്തത് പ്രത്യാഹാരം. പ്രത്യാഹാരം എന്ന് പറയുന്നത് ധ്യാനം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഒരു ഘട്ടമാണ് ഈ പ്രത്യാഹാരം എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ പുറം ലോകവുമായുള്ള കാഴ്ചകളിൽ നിന്നും വസ്തുക്കളിൽ നിന്നും വ്യക്തികളിൽ നിന്നും ഒക്കെ ഉൾവലിച്ചുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ മനസ്സിലേക്ക് തന്നെ ശ്രദ്ധ കൊടുക്കുന്ന, ആത്മാവിൽ തന്നെ മനസ്സുറപ്പിക്കുന്ന ഒരു ഘട്ടമാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അടുത്തത് ധാരണ. ധാരണ എന്ന് പറയുന്നത് ധ്യാനിക്കുവാനായിട്ട് ഒരു ധ്യാന വസ്തു വേണം. എന്തിലെങ്കിലും ഒരു ബിന്ദുവിലോ അല്ലെങ്കിൽ ഒരു വ്യക്തിയിലോ അല്ലെങ്കിൽ ഭഗവാന്റെ രൂപത്തിലോ അല്ലെങ്കിൽ ഒരു ബിന്ദുവിലോ ഒക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം.
അപ്പം ആ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പ്രത്യേക വസ്തുവിന് ബിന്ദുവിനെയാണ് ഒരു ധാരണ എന്ന് പറയുന്നത്. ഇനി ധ്യാനം എന്ന് പറഞ്ഞാൽ ധ്യാന വിഷയത്തിൽ മാത്രം ശ്രദ്ധ നിലനിൽക്കുക. എന്താണോ ധ്യാന വിഷയമായിട്ടുള്ളത് ആ ധ്യാനിക്കുന്ന വിഷയത്തിൽ മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഏകാഗ്രമായിട്ട് ധ്യാന വിഷയവുമായിട്ടുള്ള ഒരു ഏകോപനം, അതിൽ തന്നെ മുഴുകിയിരിക്കുന്ന ഒരു ഘട്ടത്തിനെയാണ് സമാധി എന്ന് പറയുന്നത്. അങ്ങനെ അഷ്ടാംഗ യോഗത്തിന്റെ 8 വശങ്ങളെയാണ് ഇവിടെ പറഞ്ഞത്. ഇതിലാണ് അഷ്ടാംഗ യോഗയുടെ ആദ്യം യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി. അങ്ങനെ സമാധി ഘട്ടത്തിലെത്തുന്നു. ആ പരമമായിട്ടുള്ള ഭഗവാനിലേക്ക് മുഴുകിയിരിക്കുന്ന ആ ഒരു മനസ്സിന്റെ അവസ്ഥയാണ് സമാധി എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. ഉദ്ധരേതാത്മനാത്മാനം ആത്മനാം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ആത്മൈവ രിപുരാത്മന. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു, അത് തന്നെയാണ് ശത്രുവും. അപ്പം നമ്മുടെ മനസ്സ് തന്നെയാണ് നമുക്ക് ബന്ധുവും ശത്രുവും ഒക്കെ ആയിട്ട് വരുന്നത്. നമ്മള് പൂർണ്ണമായിട്ടും ഭൗതിക വിഷയങ്ങളിൽ പെട്ടുഴലുകയാണെങ്കിൽ നമ്മുടെ മനസ്സ് നമുക്ക് ശത്രുവായിട്ട് മാറും. എന്നാൽ നമുക്ക് ആ ഒരു ആധ്യാത്മികതയിലേക്ക് ഉയരാനായിട്ടുള്ള ഒരു അറിവും ബോധവും ലഭിക്കുമ്പോൾ നമ്മുടെ മനസ്സ് നമുക്ക് ബന്ധുവായിട്ട് വരുന്നു. അതുകൊണ്ട് നമ്മൾ സ്വയം തിരിച്ചറിഞ്ഞ് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ തന്നെ ഉയരാൻ ശ്രമിക്കണം. നമ്മുടെ മനസ്സിനെ ആധ്യാത്മികതയിലേക്ക് ഉയർത്തുവാനായിട്ട് നമ്മൾ സ്വയം പരിശ്രമിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സിനെ നമുക്ക് ബന്ധുവാക്കി മാറ്റാൻ കഴിയുള്ളൂ. അല്ലാത്തടത്തോളം നമ്മുടെ മനസ്സ് നമുക്ക് ശത്രുവായിട്ട് നിൽക്കും. അപ്പൊ നമുക്ക് ഒരേ സമയം തന്നെ നമ്മുടെ മനസ്സിനെ ബന്ധുവാക്കാം, ശത്രുവുമാക്കാം. പക്ഷെ അജ്ഞാനത്തിലാകുമ്പോഴാണ് നമ്മുടെ മനസ്സ് ശത്രുവാകുന്നത്. ജ്ഞാനത്തിൽ വരുമ്പോൾ നമുക്ക് മനസ്സ് ബന്ധുവാണ്. അപ്പം നമ്മുടെ സ്വന്തം മനസ്സിന്റെ സഹായത്തോടെ നമ്മൾ സ്വയം ഉദ്ധരിക്കണം. നമ്മൾ ഒരിക്കലും അധപതിച്ചു പോകരുത്. അപ്പൊ നമ്മൾ ശരിക്കും ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് ഈ ഒരു ശരീരവും ഇന്ദ്രിയങ്ങളാലും. ഈ ഭൗതിക ലോകത്ത് നമ്മൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ നമുക്കത് മനസ്സിലാകുന്നില്ല. അജ്ഞാനത്താൽ അത് മറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ആ ഒരു അറിവില്ല. അപ്പം നമ്മൾ ആ ഒരു തലത്തിൽ നിന്ന് നമ്മൾ പുറത്തു കടക്കണം. നമ്മുടെ ബുദ്ധിയെ ഭഗവാനിലേക്ക് കൊണ്ടുവരണം. ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയർത്തുന്ന രീതിയിലേക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി കൊണ്ടുവരേണ്ടത് വളരെ അനിവാര്യമാണ്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാ ജിതഃ അനാത്മാനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. അപ്പം മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖദുഃഖേഷു തഥാ മാനാപമാനയോ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെ. അപ്പം മനസ്സിനെ കീഴടക്കിയവൻ, അതായത് ഇന്ദ്രിയങ്ങളെ, നമ്മളൊക്കെ മനസ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് മനസ്സ് പറയുന്നത് എന്തോ അത് ചെയ്യുന്നു. അതിന്റെ ഫലമായിട്ട് എന്താണ്? നമ്മൾ പല ആപത്തുകളിലും ഒക്കെ ചെന്നുപെടുന്നു. നമുക്ക് പല അനുഭവങ്ങളും നമുക്ക് തരണം ചെയ്യേണ്ടി വരുന്നു. എന്നാൽ ഈ മനസ്സിനെ നിയന്ത്രിക്കാൻ പരിശീലിച്ചവൻ, മനസ്സിനെ കീഴടക്കിയവന്, ഇന്ദ്രിയങ്ങൾക്കൊന്നും വശപ്പെടാതെ, ഇന്ദ്രിയങ്ങള് നമ്മളെ പല ഭ്രമത്തിലേക്കും കൊണ്ടുപോകും. അതിനൊന്നും വഴിപ്പെടാതെ, മനസ്സിന്റെ ജൽപ്പനങ്ങൾക്ക് പോകാതെ തന്റെ ബുദ്ധിയെയും മനസ്സിനെയും ഭഗവാനിൽ നിരന്തരം നിലയുറപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ശാന്തി ഉണ്ടാകുന്നുള്ളൂ. അപ്പൊ മനസ്സിനെ കീഴടക്കിയവന് ശാന്തി നേടുന്നു. അതാണ് പറയുന്നത്. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. കാരണം മനസ്സിനെ കീഴടക്കുവാൻ യത്നിക്കുന്നവന് തീർച്ചയായിട്ടും ആത്മസാക്ഷാത്കാരത്തിനെ കുറിച്ച് അറിവുണ്ട്, ജ്ഞാനമുണ്ട്, ഭഗവാനെ കുറിച്ചും അറിവുണ്ട്. എങ്ങനെയാണ് അതിനെ പരിശീലിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടെന്നുള്ളതിനെ കുറിച്ച് നല്ല തികഞ്ഞ ബോധ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വ്യക്തി തികഞ്ഞ ശാന്തനാണ്. അദ്ദേഹം ഉറപ്പായിട്ടും ആ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. അങ്ങനെയുള്ള ആൾക്ക് ഈ ഭൗതിക തലത്തിലുള്ള തണുപ്പോ ചൂടോ സുഖമോ ദുഃഖമോ മാനമോ അപമാനമോ, തന്നെ ആര് അപമാനിച്ചാലും സ്വന്തം മാനാഭിമാനമോ ഒന്നും ബാധകമേ അല്ല. എല്ലാം ഒരുപോലെ തന്നെയാണ് ആ വ്യക്തിക്ക്. ജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ യുക്ത ഇത്യുച്ഛതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചന. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ
ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെ തന്നെ. അപ്പൊ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള, ഇപ്പൊ ഇത്രയും നേരം നമ്മൾ ഒരു ജ്ഞാനി, ഒരു ഭക്തൻ എങ്ങനെയാണെന്നുള്ളതാണ് ഇത്രയും നേരം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു യഥാർത്ഥ ഈ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു ജ്ഞാനി, ഒരു ഭക്തൻ, ആ സാക്ഷാത്കാരം കൊണ്ടും ജ്ഞാനം കൊണ്ടും തികച്ചും സംതൃപ്തനായിട്ടുള്ള ഒരാൾക്ക് ആളെയാണ് ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയുന്നത്. അപ്പോൾ അയാൾ തികച്ചും സംയമിയാണ്. സാധാരണ ഒരു മനുഷ്യനെ പോലെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശേഷിയില്ലാതെ എല്ലാ വിഷയങ്ങളിലും ചെന്ന് പെടുകയും അതിൽ നിന്ന് അതിന്റെ ഫലം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യനെ പോലെയല്ല ഒരു യോഗി അല്ലെങ്കിൽ ഒരു ഭക്തൻ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു വ്യക്തി അതുകൊണ്ട് തന്നെ ഭൗതിക തലത്തിനും അതീതമായിട്ട് സ്ഥിതി ചെയ്യുന്നു. അയാളുടെ ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും ഒക്കെ ഒരുപോലെ തന്നെയാണ്. അദ്ദേഹത്തിന് ഇതെല്ലാം ഒരുപോലെയാണ്. അദ്ദേഹം സ്വർണത്തിനെയും മണ്ണിനെയും കല്ലിനെയും ഒക്കെ വേറെ വേറെ ആയിട്ട് കാണുന്നില്ല. അപ്പം കല്ലിനെയും മണ്ണിനെയും സ്വർണത്തിനെയും ഒക്കെ ഒരേ നിലവിൽ ഒരേ വിലയിലും മാത്രമേ അദ്ദേഹത്തിന് കാണുന്നുള്ളൂ. അപ്പം നമ്മുടെ മനസ്സ് ഭൗതിക മാലിന്യം പൂണ്ട മനസ്സുകൊണ്ട് നമുക്ക് ഒരിക്കലും ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. നമ്മുടെ മനസ്സൊക്കെ ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ഈ ഭൗതിക ലോകവുമായിട്ട് നിരന്തരം സമ്പർക്കം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചിന്തകളും മനസ്സും പ്രവൃത്തിയെല്ലാം ഈ ഭൗതിക ലോകത്ത് കാണുന്ന വിഷയങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് പുറത്തു കടക്കണമെന്നോ ഇത് ക്ഷണികമാണെന്നോ അല്ലെങ്കിൽ ഇത് ഇവിടുത്തെ സുഖമോ ദുഃഖമോ ഒന്നും നമുക്കൊരു വിഷയമായിട്ട് തോന്നുന്നില്ല. നമ്മൾ അജ്ഞാനത്തിൽ മുഴുകി ആ ഒരു ത്രിഗുണങ്ങളുടെ പ്രഭാവത്തിന്റെ ശക്തി കൊണ്ടാണ് നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു അറിവ് ലഭിക്കാതെ പോകുന്നത്, അജ്ഞാനത്തിൽ പെട്ടു പോകുന്നത് നമ്മൾ. അപ്പം ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാല് ഒരിക്കലും നമുക്ക് ഭഗവാന്റെ നാമമോ രൂപമോ ഗുണമോ ലീലകളോ അവയുടെ സ്വഭാവം എന്താണെന്നോ ഒന്നും നമുക്ക് ഗ്രഹിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അപ്പം നമ്മൾ ക്രമേണ ആ കൃഷ്ണാവബോധം പരിശീലിക്കുകയും ക്രമേണ നമ്മൾ നിത്യജീവിതത്തില് ഭഗവാന് നിത്യേന സേവനം ചെയ്യുകയും നാമം ജപിക്കുകയും ചെയ്തുകൊണ്ട് ആ ഭക്തിയുത സേവനത്തിൽ നമ്മൾ നിരന്തരം നമ്മൾ ഇന്ദ്രിയങ്ങളെ വ്യാപൃതരാക്കുമ്പോൾ മാത്രമേ ക്രമേണ നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സിലെ കൽമഷങ്ങളും ഒക്കെ നീങ്ങി ക്രമേണ നമ്മുടെ മനസ്സിലെ ചിന്തകളും പ്രവൃത്തിയും ഒക്കെ ഒരു എന്താ പറയാ അതിന്റെ പ്രവൃത്തിയൊക്കെ പൂരിതമാ നല്ല പ്യുവർ ആകുള്ളൂ, പരിശുദ്ധി വരികയുള്ളൂ. അങ്ങനെ പരിശുദ്ധി വരുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചും ഭഗവാന്റെ നാമത്തെക്കുറിച്ചും രൂപത്തെക്കുറിച്ചും ഗുണത്തെ സ്വഭാവത്തെക്കുറിച്ചും ഭഗവാൻ അവതരിക്കുമ്പം ചെയ്യുന്ന ലീലകളെ കുറിച്ചും അതിന്റെ സ്വഭാവത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാത്തടത്തോളം നമ്മൾ ഭൗതിക ചിന്തകളിലും ഭൗതിക വിഷയങ്ങളിലും മുഴുകിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എല്ലാത്തിനെയും പുച്ഛിക്കാനും എതിർക്കാനും പരിഹസിക്കാനും ഒക്കെ തോന്നുള്ളൂ. കാരണം നമുക്ക് അതൊന്നും അല്ല വലുത്, നമുക്ക് ഭഗവാനോ ഭഗവാന്റെ ലീലകളോ അല്ല വലുത്. നമുക്ക് അതിലും വലുത് ഭൗതിക വിഷയങ്ങളാണ്. ഞാൻ, എന്റെ വീട്, എന്റെ സ്വത്ത്, എന്റെ ഭൂമി, എന്റെ ജോലി, എന്റെ മക്കൾ, എന്റെ ശരീരം, എന്റെ ചിന്തകള്, എന്റെ ഇഷ്ടാനിഷ്ടങ്ങള്, എന്റെ അല്ലെങ്കിൽ അങ്ങനെ എല്ലാം അങ്ങനെയുള്ള ചിന്തകളിൽ മുഴുകിയിരിക്കുന്നവരാണ് നമ്മൾ. എന്റെ ബന്ധുമിത്രാദികൾ, എന്റെ ഇങ്ങനെ പല വിഷയങ്ങളിലാണ് നമ്മുടെ മനസ്സ് വ്യാപരിക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. ഇതൊക്കെ ഇന്നത്തെ കാലത്ത് ഭക്തിയിലൊക്കെ മുന്നോട്ട് പോകുന്ന ഒരു ഫാഷൻ അല്ല, അതൊക്കെ ഒരു വിഡ്ഢിത്തമാണ്, ബുദ്ധിയില്ലായ്മയാണെന്ന് വരെ ചിന്തിക്കുന്ന ആൾക്കാരുള്ള സമയമാണ് ഈ കലികാലം എന്ന് പറയുന്നത്. കലികാലം എന്ന് പറഞ്ഞാൽ അത്രയും വിവരമില്ലായ്മ അല്ലെങ്കിൽ അത്രയും അധവദിച്ച ചിന്താഗതിയുള്ള അല്ലെങ്കിൽ അത്രയും ഭൗതിക വിഷയങ്ങളോട് ആസക്തി പുലർത്തുന്ന മനുഷ്യരുള്ള അത്രയും അല്പായുസുക്കളും എപ്പോഴും തമ്മിലടിക്കുകയും അത്രയും എന്താ പറയാ ഒരു വിവരമില്ലാത്ത ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ല, അതിനെക്കുറിച്ച് യാതൊരു വിധ അറിവുമില്ലാത്ത അല്പായുസുക്കളായിട്ടുള്ളവരാണ് ഈ കലിയുഗത്തിൽ ജീവിക്കുന്ന മനുഷ്യര്. അപ്പം അതുകൊണ്ടാണ് അവർക്ക് ആ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട്, ഭഗവാൻ അത്രയും കാരുണ്യമുണ്ട് നമ്മൾ ഈ കലിയുഗത്തിലെ ജനങ്ങളോട്. അപ്പം ആ ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനിൽ വിശ്വാസപൂർവം ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് ആ നാമം ജപിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് എത്തുവാൻ വേണ്ടിയിട്ടാണ് നമുക്ക് മഹാപ്രഭു ചൈതന്യ മഹാപ്രഭുവായിട്ട് ഭഗവാൻ അവതരിച്ച് നമുക്ക് ആ നാമം തന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ആ ഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കുമ്പോൾ മാത്രമേ നമുക്ക് ക്രമേണ നമ്മൾ ഇത് ജീവിതത്തിൽ പരിശീലിക്കണം. നമ്മൾ ഇതെല്ലാം കേട്ടിട്ടിരുന്നത് കൊണ്ട് ഒരു കാര്യമില്ല. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ ജ്ഞാനവിജ്ഞാന യോഗം എന്ന് പറയുന്ന 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു. ജ്ഞാനം അറിവുണ്ടായതുകൊണ്ട് നമ്മൾ ശരീരമല്ല ആത്മാവാണെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. ആ അറിവിനെ നമ്മൾ വിജ്ഞാനമാക്കി മാറ്റണം. നമ്മളത് ജീവിതത്തിൽ പകർത്തണം. പകർത്തുമ്പോൾ മാത്രമേ നമുക്ക് അതിനെ ശീലം വരുവുള്ളൂ. ശീലിച്ചതേ നമുക്ക് വരുവുള്ളൂ. ശീലിച്ചെങ്കിൽ മാത്രമേ നമുക്കതിനെ അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു അതീന്ദ്രിയ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മുടെ ആ ഒരു ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് അറിയാനായിട്ട് സാധ്യമല്ല. നമ്മൾ ക്രമേണ ആ ഭഗവാന് വേണ്ടി
നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം, കർമ്മഫലങ്ങൾ ഭഗവാനെ സമർപ്പിക്കണം, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ആധ്യാത്മിക ജീവിതം നയിക്കാനായിട്ട് തുടങ്ങുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനും അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാത്തടത്തോളം നമുക്കത് വെറും ഒരു അവിശ്വാസം, പിന്നെ എന്താ പറയാ, അന്ധവിശ്വാസം, അല്ലെങ്കിൽ ഇതൊക്കെ വെറും എന്താ പറയാ, ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വെറും വിഡ്ഢിത്തരം, ഇതൊക്കെ എന്നുള്ളൊരു, ഇതൊക്കെ എന്താണ് ഇന്നും ഇങ്ങനത്തെ അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? നമ്മൾ അത്രയും അധവദിച്ച അത്രയും നമ്മള് ഭൗതിക വിഷയങ്ങളിൽ ആസക്തരായിട്ട്, അത്രയും നമ്മുടെ മനസ്സ് അത്രയും ഭൗതിക വിഷയങ്ങളോട് ചേർന്ന് ഇഴുകിക്കഴിഞ്ഞു. അപ്പൊ നമുക്ക് അതിൽ നിന്ന് പുറത്ത് കടന്നിട്ട് മറ്റൊരു വിഷയത്തെ കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു ബോധം നമുക്കില്ല, ബോധതലം അത്രയും ഉയർന്നിട്ടില്ല. അപ്പം കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാവണം. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അയാൾ. ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പരിപൂർണതയിൽ എത്തിക്കുന്നു. അപ്പം വളരെ വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ അവബോധം, നമ്മളുടെ ചിന്ത. നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? നമ്മുടേതായിട്ടുള്ള ജീവിത ചുറ്റുപാടുകളെ കുറിച്ച്, നമുക്ക് ഇന്ന് ചെയ്യേണ്ട കർമ്മങ്ങളെ കുറിച്ച്. അല്ലെങ്കിൽ നമ്മൾ സ്ത്രീകളാണെങ്കിൽ രാവിലെ എണീറ്റിൽ ഇന്ന് എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട മറ്റു പല കാര്യങ്ങളുണ്ടാവും. ഇന്ന് അവിടെ പോകണം, അല്ലെങ്കിൽ ഇന്ന് ഇന്ന കാര്യം ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് ഇന്നവരുടെ അടുത്ത് പോകണം, അല്ലെങ്കിൽ ഇന്ന് എനിക്ക് ദൂരയാത്രയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങളിൽ മുഴുകിയാണ് നമ്മൾ കഴിയുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ചിന്ത. പക്ഷെ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ചിന്ത എന്താണ്? അദ്ദേഹത്തിന് ഭഗവാന്റെ നാമത്തിലും രൂപത്തിലും ഗുണങ്ങളിലും ലീലകളിലും മുഴുകിയിരിക്കുകയാണ്. ഭഗവാൻ അനവധി ലീലകൾ ആടിയിട്ടുണ്ട്. ഭഗവാൻ ഒരുപാട് നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത അവതാരങ്ങൾ ഭഗവാൻ എടുത്തിട്ടുണ്ട്. അപ്പം അതിലെല്ലാം ഭാഗവതം പഠിക്കുമ്പോൾ മാത്രമേ നമുക്ക് കൂടുതൽ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചും ഒക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ആ ഭഗവാന്റെ ലീലകളിൽ തന്നെ മുഴുകി ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒന്നും നമ്മൾ അറിയില്ല. അപ്പൊ അത്രയും ഭഗവാനോട് ഒരു ആസക്തി വേണം. അപ്പം കൃഷ്ണ അവബോധം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധി, ചിന്ത ഒക്കെ ഭഗവാനിൽ സ്ഥിരപ്പെടുത്തുക. അതിനെയാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും, നമ്മളിപ്പോ വീട്ടിൽ ചോറും കറിയും വെക്കുകയാണെങ്കിൽ എങ്ങനെയാണ്? അത് ഭഗവാന് സമർപ്പിക്കുമ്പോഴാണ് അത് കൃഷ്ണാവബോധമാകുന്നത്. നമ്മൾ ആ ചോറും കറിയും ഒക്കെ വെച്ചിട്ട് നമ്മൾ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണം പാകം ചെയ്തിട്ട് നമ്മളത് ഭഗവാന് കൊടുക്കാതെ നമ്മൾ നല്ല ആസ്വദിച്ച് കഴിച്ചു കഴിഞ്ഞാൽ അത് അവിടെ കൃഷ്ണാവബോധമില്ല. അത് നമ്മൾ സ്വയം നമ്മുടെ ഇന്ദ്രിയങ്ങളെ സേവിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോഴാണ് അത് കൃഷ്ണാവബോധമാകുന്നത്. അപ്പോഴാണ് നമ്മൾ ഓരോ ചുവട് വെക്കുമ്പോഴും നമ്മൾ ഭഗവാനെ സ്മരിക്കുന്നു. മറ്റേത് നമ്മൾ ഭഗവാനെ സ്മരിക്കുന്നില്ല, എല്ലാം നമ്മുടെ തൃപ്തിക്കായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പം കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ലൗകിക പാണ്ഡിത്യം കൊണ്ട് ആർക്കും കൃഷ്ണാവബോധം ഉദിക്കില്ല. അത് വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണം. അപ്പൊ കൃഷ്ണാവബോധം ഉണ്ടാവണമെങ്കിൽ എങ്ങനെയാണ്? വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായിട്ട്, ഈ ഭൗതിക തലത്തിൽ നിന്ന് അതീതമായിട്ടുള്ള ആ ഒരു അതീന്ദ്രിയ ജ്ഞാനം ലഭിച്ച ഒരു വ്യക്തിയുമായിട്ട് നിരന്തര സമ്പർക്കം കൊണ്ട് മാത്രമേ നമുക്ക് കൃഷ്ണാവബോധം ലഭിക്കുക. ഒരു ഭക്തി നമ്മളിൽ ഉണ്ടാവും, ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പം ആ കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ്. അപ്പം നമ്മൾ എത്രത്തോളം ഭഗവാനിലേക്ക് അടുക്കാൻ ആഗ്രഹം, താല്പര്യം കാണിക്കുന്നു, പിന്നീട് നമുക്ക് ബുദ്ധിയുണ്ടോ ഇല്ലയോ, ഒന്നും ഓർമ്മക്കുറവുണ്ടോ, ഒന്നും ആലോചിച്ച് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ തന്നെ നമുക്ക് അതെല്ലാം തരും. ഭഗവാന്റെ കരുണ കൊണ്ട് നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള എല്ലാ ജ്ഞാനവും കാരുണ്യം നമുക്ക് ഭഗവാൻ തരും. അപ്പം ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ് അങ്ങനെയുള്ള ഒരു വ്യക്തി. അപ്പൊ ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പരിപൂർണതയിൽ എത്തിക്കുന്നു. അപ്പം ഇതില്ലാതെ ആത്മസാക്ഷാത്കാരം കൊണ്ടല്ലാതെ ഒരു വ്യക്തിക്കും ഈ ഭൂമിയിൽ പരിപൂർണത നേടാനായിട്ട് സാധ്യമല്ല. അപ്പം ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുന്ന ഒരു വൈഷ്ണവ ഗ്രന്ഥത്തില് ഭഗവാനെ കുറിച്ച് പറയാണ്. അധ ശ്രീകൃഷ്ണനാമാദി നദവേദ്ഗ്രാഹ്യമിന്ദ്രിയൈ സേവോന്മുഖേ ഹി ജിഹ്വാദൗ സ്വയമേവ സ്ഫുരത്യത. ഭൗതിക മാലിന്യം പൂണ്ട ഇന്ദ്രിയങ്ങളാൽ ശ്രീകൃഷ്ണന്റെ നാമം, രൂപം, ഗുണം, ലീല എന്നിവകളുടെ സ്വഭാവം ആർക്കും ഗ്രഹിക്കാനാവില്ല. ഭഗവാന്റെ സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാനായിട്ട് കഴിയുള്ളൂ. മനസ്സിലായല്ലോ? ഭൗതിക ഉള്ളിടത്തോളം കാലം നമുക്കൊരിക്കലും ഭഗവാനുമായിട്ട് വിഷയപ്പെട്ട കാര്യങ്ങളെ കുറിച്ചോ താല്പര്യം ജനിക്കില്ല. കാരണം മനസ്സ് മുഴുവൻ ഭൗതിക വിഷയങ്ങളിലായിരിക്കും.
അപ്പൊ നമുക്ക് ഒരിക്കലും ഭഗവാന്റെ ലീലകൾ, ഭഗവാൻ എന്തിനാണ് അങ്ങനെ ഒരു ലീല ചെയ്തത്, അപ്പൊ ഭഗവാന്റെ രൂപത്തെക്കുറിച്ചോ നാമത്തെക്കുറിച്ചോ ഗുണത്തെക്കുറിച്ചോ ഒന്നും മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ അതിനെ ഗ്രഹിക്കാനോ ഉള്ള ഒരു ബുദ്ധി നമുക്കുണ്ടാവില്ല. അതൊക്കെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഭഗവത് സേവനം വേണം, ഒരു ഭക്തന്റെ സാന്നിധ്യം വേണം. ആദ്യമായിട്ട് ഏറ്റവും പ്രധാനം ഭക്തനെ കണ്ടുമുട്ടുക എന്നാണ്. ഒരു ഭക്തനെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. നമ്മൾ ഭഗവാനെ അറിയുന്നുണ്ട്, കാണുന്നുണ്ട്, പക്ഷേ കൃഷ്ണൻ എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ കൃഷ്ണനെ കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ഒരു ഭക്തന്റെ കനിവ് കൊണ്ട് കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അപ്പൊ ആ ഭഗവാന്റെ സേവനം, അപ്പൊ ആ ഭക്തനിൽ നിന്ന് മാത്രമേ നമുക്ക് ആ ഭക്തിയുത സേവനത്തെ കുറിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഭക്തിയുത സേവനത്തിൽ ക്രമേണ പുരോഗമിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളെ കുറിച്ചും നാമം രൂപം ഗുണം ഇത്യാദികളെ കുറിച്ചും അറിയാൻ സാധിക്കുകയുള്ളൂ. നാത്യസ്നതസ്തു യോഗോസ്തി ന ചൈകാന്തമസ്മനസ്നത ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ച അർജുന. അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് യോഗിയാവാൻ കഴിയാത്തത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇവിടെ പറയുന്നത്. വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്ക് യോഗിയാവാൻ സാധിക്കുന്നില്ല. ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കം ഒട്ടും ഇല്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിൽ ഏറെ ഉറങ്ങുന്നവർക്കും യോഗി ആവാൻ കഴിയില്ല എന്ന് പറയുന്നു. അഷ്ടാംഗ യോഗയുടെ 8 സ്റ്റെപ്പുകൾ എന്ന ചോദ്യത്തിന്റെ ഉത്തരം നമ്മൾ ആദ്യത്തെ ശ്ലോകത്തിൽ കണ്ടു. പിന്നെ ബദ്ധനായ ആത്മാവിന്റെ ഉറ്റ മിത്രവും ശത്രുവും ഏതാണെന്ന് മനസ്സിലായോ? ആർക്കെങ്കിലും ആ ചോദ്യത്തിന്റെ ഉത്തരം പറയാൻ പറ്റുമോ? ബദ്ധനായ ആത്മാവിന്റെ ഉറ്റ മിത്രവും ശത്രുവും എന്താണ്? ഹരേ കൃഷ്ണ, പറയാമോ ആർക്കെങ്കിലും? മനസ്സല്ലേ മാതാ? കറക്റ്റ് ആണ് ഉത്തരം. ഏത് മാതാജിയാണ് ഉത്തരം പറഞ്ഞ? ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ മാതാജി, കറക്റ്റ് ആണ് ഉത്തരം പറഞ്ഞ. ഓരോ ചോദ്യത്തിന്റെ ഉത്തരവും ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്, നിങ്ങൾ ദയവായിട്ട് അതൊന്ന് നോട്ട് ചെയ്യണം. ഞാനിപ്പോ ഓർത്തപ്പോ പറഞ്ഞാണ്, ഒരു യോഗി ആവാൻ എങ്ങനെയുള്ള വ്യക്തിക്കാണ് കഴിയാത്തത് എന്നൊരു ചോദ്യമുണ്ട് ഈ അധ്യായത്തില്. അപ്പം അതിന്റെ ഉത്തരം ഇതാണ്. അടുത്ത ശ്ലോകം. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്ന അവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പോൾ നമുക്കിതെല്ലാം വേണം. ആഹാരം, നിദ്രയും വിഹാരവും പ്രവൃത്തി എല്ലാം അത്യാവശ്യമാണ്. പക്ഷെ അതൊക്കെ അമിതമായി കഴിഞ്ഞാല് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല. യോഗ പരിശീലനം കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല. യോഗം പരിശീലിക്കുന്ന എന്തിനാണ്? നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ നല്ല രീതിയിൽ നിയന്ത്രിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതെല്ലാം ഒരു നിയന്ത്രണം പാലിക്കണം. ആഹാരത്തിലും നിദ്രയിലും വിഹാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ നിയന്ത്രണം പാലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ യോഗം കൃത്യമായിട്ട് പരിശീലിക്കുവാനും അതിന്റെ ഒരു ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് സർവ്വ ദുഃഖങ്ങളെ അകറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ മനുഷ്യര് സാധാരണ രീതിയിൽ ഭക്ഷണം, ഉറക്കം, പ്രതിരോധം, പിന്നെ എന്താണ് സ്ത്രീ പുരുഷ സംയോഗം എന്നീ ശാരീരിക ആവശ്യങ്ങൾ ഒക്കെ അമിതമാകിയാൽ യോഗ പരിശീലന പുരോഗതിക്ക് വിഘ്നം ചെയ്യും. ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അമിതമായിട്ടുള്ള ഭക്ഷണം, അമിതമായ ഉറക്കം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും യോഗ പരിശീലനത്തിൽ പുരോഗമിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭക്ഷണത്തെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ ഭക്ഷണം ഇന്നലെ പറഞ്ഞു, ഭഗവത് കൃഷ്ണപ്രസാദം കഴിക്കുക, ഭഗവാന് അർപ്പിച്ചിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ക്രമേണ നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാനുള്ള ആ ഇന്ദ്രിയങ്ങളൊക്കെ പരിശുദ്ധി വരുമ്പോൾ നമുക്ക് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പം ഉറക്കത്തിന്റെ കാര്യമാണെങ്കിലോ, ഒരു ഭക്തൻ വളരെ കുറവ് സമയം മാത്രമേ ഉറങ്ങുള്ളൂ. ആ ഉറങ്ങുന്ന സമയം കൂടി ഒരു ഭക്തൻ എപ്പോഴും ഭഗവാനോടാണ് ആസക്തി മുഴുവനും, ഭഗവാനെ കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. ഭഗവാൻ ഏതെല്ലാം രീതിയിൽ എങ്ങനെയെല്ലാം ഭഗവാനെ സേവിക്കാം, ഭഗവാൻ എങ്ങനെയൊക്കെ കർമ്മങ്ങൾ ചെയ്യാം എന്നുള്ളത് മാത്രമാണ് ഒരു ഭക്തന്റെ ചിന്ത. അപ്പം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അപ്പം അദ്ദേഹം ഉറങ്ങി സമയം പാഴാക്കില്ല. ഒരു നിമിഷം പോലും പാഴാക്കാതെ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയും ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. അപ്പം ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്ന് പറയുമ്പോൾ ഭഗവാനെ കുറിച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നതും ഒരു ഭഗവത് സേവനമാണ്. ഭഗവാനെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള, ഈ ജനന മരണ ചക്രത്തിൽ നിന്ന്
മോചനം നേടാനുള്ള മാർഗം പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത് ഭഗവത് സേവനമാണ്. അപ്പം ഇങ്ങനെ ഒരു ഭക്തൻ എപ്പോഴും ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്നതിൽ സദാ വ്യാപൃതനാണ്. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് ഇതൊരു വിഷയമല്ല. ഭക്തന് ഇത്തരം കർമ്മങ്ങളിലൂടെ എപ്പോഴും ഭഗവാന് സമർപ്പിക്കുന്നതിലൂടെ ഓൾറെഡി ഭക്തന്റെ ഇന്ദ്രിയങ്ങളൊക്കെ ഭക്തന് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അല്ലാത്തൊരു എന്താ പറയാ, മറ്റ് ഇവരൊക്കെ യോഗ പരിശീലനം കൊണ്ട് പല രീതിയിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഈ യോഗ പരിശീലനം എന്നൊക്കെ പറയുന്നത് അതിനെ നല്ല രീതിയിൽ അതിനെ വ്യക്തമായ അറിവോടും അതെന്തിനാണ് യോഗ ചെയ്യുന്നത്, ഭഗവാനുമായിട്ട് ബന്ധം വെക്കുന്നതാണ് ഈ യോഗ പരിശീലനം. അത് മനസ്സിലാക്കാതെ ശരീരത്തെ നിവർത്തിക്കുവാനും ശരീരത്തെ നിലനിർത്തുവാനും വേണ്ടിയിട്ട് മാത്രം ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുമ്പോൾ അവിടെ പരാജയം സംഭവിക്കുകയാണ്. അപ്പം യോഗ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയണമെന്നുണ്ടെങ്കിൽ നിയന്ത്രണം പാലിക്കേണ്ടത്. ആഹാരത്തിലും നിദ്രയിലും പ്രവൃത്തിയിലും നിദ്രാവിഹാര പ്രവൃത്തിയിലും നമ്മൾ നിയന്ത്രണം പാലിക്കെങ്കിൽ മാത്രമേ നമുക്ക് അതിനെ കൊണ്ട് ഉപയോഗമുള്ളൂ. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സച മേ ന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. അപ്പം ഭഗവാനെ കുറിച്ചുള്ള ഒരു പൂർണ്ണ ജ്ഞാനം നേടിയ ഒരു ഭക്തന് കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാൻ ചരാചരങ്ങളിലും കുടികൊള്ളുന്നു എന്ന് മനസ്സിലാക്കുകയും എല്ലാം ഭഗവാനിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്, ഭഗവാനല്ല മറ്റുള്ളത് സ്ഥിതി ചെയ്യുന്നത്, നമ്മളെല്ലാം ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നതായിട്ട് മനസ്സിലാക്കുകയും ചെയ്യുന്നതായി കാണുകയും ചെയ്യുന്ന ഒരു ഭക്തന്. കാരണം ആ ഭക്തന് എപ്പോഴും എന്താണ്, ആ ഭക്തന്റെ ചിന്ത എപ്പോഴും ഭഗവാനെ കുറിച്ചാണ്. അത് ഭഗവാന് അറിയാം. എപ്പോഴും ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭക്തനെ ഭഗവാൻ എല്ലായ്പ്പോഴും കാത്തു സംരക്ഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത് കൊണ്ട് ആ ഭക്തനെ ഒരിക്കലും ഭഗവാൻ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് നഷ്ടപ്പെടുന്നില്ല. ഭക്തന് ഭഗവാനെയും നഷ്ടപ്പെടുന്നില്ല. സദാ പരസ്പരം അവരെപ്പോഴും സ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തി എവിടെയും ഭഗവാനെ ദർശിക്കുന്നു, എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്നുള്ള ഒരു ജ്ഞാനം അദ്ദേഹത്തിന് ഉണ്ടാകുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം ഭഗവാന്റെ ശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതിനാൽ അവ ഓരോന്നും കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല, കൃഷ്ണനാണ് എല്ലാത്തിന്റെയും നാഥൻ. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ മൗലിക സിദ്ധാന്തം. അപ്പം ഭഗവാൻ നേരത്തെ പറഞ്ഞു, എല്ലാത്തിന്റെയും അധിപതി ഭഗവാനാണ്, എല്ലാത്തിന്റെ ഉടമസ്ഥൻ ഭഗവാനാണ്, എല്ലാം ഭഗവാനിൽ നിന്നാണ് തുടങ്ങുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. എല്ലാ ദേവന്മാരുടെ ഉൽപ്പത്തി ഭഗവാനാണെന്നൊക്കെ പറഞ്ഞു. അപ്പം എല്ലാറ്റിന്റെ അധിപതി ഭഗവാനാണ്. അത് മനസ്സിലാക്കിയ ഒരു വ്യക്തി ഈ കൃഷ്ണനെ കുറിച്ച് സദാ ബോധവാനാണ്. അപ്പൊ എല്ലാറ്റിന്റെയും നാഥൻ ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ഭഗവാനെ നഷ്ടപ്പെടുന്നില്ല. പ്രേമാഞ്ജനച്ഛുരിത ഭക്തി വിലോചനേന സദസ്തം ദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. ഭക്ത ഹൃദയത്തിലത്രേ തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തിൽ അവിടുന്ന് വാഴുന്നത്. എങ്ങനെയുള്ള ഭക്തന് ഭഗവാനെ സദാ ഭക്തിപൂർവം സേവിക്കുന്നു. ആ ഭക്തന്റെ ഭക്തി എങ്ങനെയുള്ളതാണ്? പ്രേമത്താൽ എഴുതിയ അഞ്ജനമാകുന്ന ഭക്തി, പ്രേമഭക്തിയാകുന്ന അഞ്ജനം കൊണ്ടാണ് അദ്ദേഹത്തിന്റെ കണ്ണുകൾ, ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾ, ആ ഭക്തിയാകുന്ന പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനാണ്. അപ്പൊ ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഭക്തി ഇല്ലാതെ വെറുതെ നമ്മൾ എന്നാൽ ഈശ്വരനുണ്ടോ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്ന നിരീശ്വരവാദികളെയും യുക്തിവാദികളെയും അല്പവാദികളെയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അജ്ഞാനം കൊണ്ട് അവർ പറയും, ഈശ്വരൻ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല, ഈശ്വരൻ എന്തുകൊണ്ട് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നില്ല, ഈശ്വരനുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ ഈ ദുഃഖ ദുരിതങ്ങൾ തീർത്തു തരുന്നില്ല. ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ അജ്ഞാനം കൊണ്ടും വിഡ്ഢിത്തം കൊണ്ടും ചോദിക്കുന്നത്. പക്ഷെ അവരൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഈശ്വരനെ കാണണമെങ്കിൽ നമ്മൾ അതിനായിട്ടുള്ള യോഗ്യതയുണ്ടോ, നമ്മൾ അതിന് യോഗ്യരാണോ എന്നുള്ളത് ചിന്തിക്കണം. പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ഈശ്വരനെ കാണാൻ സാധിക്കാത്തത് എന്നുള്ളതിന്റെ ആ ഒരു അറിവിലേക്ക് നമ്മൾ ആഴ്ന്നിറങ്ങേണ്ടതുണ്ട്. അപ്പോഴേ നമുക്ക് മനസ്സിലാകുള്ളൂ. ആ അറിവ് കിട്ടുമ്പോഴാണ്, ആ അറിവിനെ ഗ്രഹിക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആ അറിവിനെ ഗ്രഹിച്ചു ആ ജ്ഞാനം നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇതിനു മുമ്പ് നമ്മൾ ചിന്തിച്ചു കൂട്ടിയിരുന്നത് എത്രമാത്രം വിവരക്കേടായിരുന്നു, നമ്മൾ എന്തുമാത്രം വിഡ്ഢിത്തമായിരുന്നു, എന്തുമാത്രം വിഡ്ഢിയായിട്ടായിരുന്നു നമ്മൾ ഇത്രയും കാലം ജീവിച്ചിരുന്നത്, എന്തുമാത്രം അഹന്തയും അഹങ്കാരവും ചിന്താഗതിയും വെച്ച് പുലർത്തിയിട്ടായിരുന്നു നമ്മൾ ഇത്രയും കാലം ജീവിച്ചിരുന്നത്. ഞാനെന്ന ഒരു ബോധത്തില്
എന്ന് ഒരു വീണ്ടും വിചാരം വരും. അപ്പൊ അങ്ങനെ വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭക്തി അത്രത്തോളം പരിശീലിക്കുകയും ഭഗവാനോട് അത്രയും ആസക്തി ഉണ്ടാവണം. ഭൗതിക വിഷയങ്ങളുണ്ടാവുന്ന ആസക്തി നേരെ ഭഗവാനിലേക്ക് തിരിക്കാനായിട്ട് നമുക്ക് മനസ്സിന് സാധിക്കണം. അപ്പം ഭക്തന്റെ പ്രേമാഞ്ജനം എഴുതിയ കണ്ണുകൾക്ക്, പ്രേമാഞ്ജനമാകുന്ന ഭക്തിയാകുന്ന അഞ്ജനം കൊണ്ട് എഴുതിയ കണ്ണുകൾക്ക് എപ്പോഴും ദൃശ്യനായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അപ്പൊ ആദിപുരുഷനായ ഭഗവാൻ എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ഗോവിന്ദൻ. ആ ഭഗവാനെ ഭജിക്കുന്നു. അങ്ങനെയുള്ള ഭക്തന്റെ ഹൃദയത്തിലാണ് ഭഗവാൻ എപ്പോഴും വാഴുന്നത്. ഭഗവാനെ സദാ സ്മരിച്ചുകൊണ്ട് നടക്കുന്ന ഭക്തന്റെ ഹൃദയത്തിലല്ലാതെ പിന്നെ ആരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ വാഴുന്നത്, അല്ലെ? അപ്പം അങ്ങനെയുള്ള ഭക്തനെ ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുത്തുകയില്ല. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കുവാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അടുത്ത ശ്ലോകമാണ് ഇവിടെ. ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവാസു ദുഷ്കരം. അടുത്ത ശ്ലോകം. അപ്പം മനസ്സിനെ കുറിച്ച് ഇവിടെ ഇത്രയും കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ അർജുനൻ ഭഗവാനോട് പറയുകയാണ്, അല്ലയോ ഭഗവാനെ, മനസ്സിനെ കുറിച്ച് പറയുകയാണ്. മനസ്സ് ഭയങ്കര ചഞ്ചലമാണ്, എപ്പോഴും ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നതാണ് മനസ്സ്. അങ്ങനെയുള്ള ആ മനസ്സിനെ പിടിച്ചു കെട്ടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഇതൊക്കെ ആചരിക്കാനൊക്കെ പറയുമ്പോൾ എളുപ്പമാണ്. പക്ഷെ ഈ മനസ്സെന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസത്തെ നിലയ്ക്ക് നിർത്തുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. മനസ്സെപ്പോഴും ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്. അത് നമുക്ക് ഒട്ടും വഴങ്ങുന്നില്ലത്. വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരു കാറ്റിനെ വേണമെങ്കിൽ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും, പക്ഷേ മനസ്സിനെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധ്യമല്ല. അത്രയും ബലമേറിയതും ആഴമുള്ളതും വഴങ്ങാത്തതുമാണ്, പ്രക്ഷുബ്ധമാണ്, ചഞ്ചലമാണ്. അപ്പം അതിനെ എങ്ങനെയാണ് നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുക? മനസ്സിനെ എങ്ങനെയാണ് നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുക? മനസ്സ് അത്രയും പ്രഭാവമുള്ളതാണ്, ബലമേറിയതാണ്, വഴങ്ങാത്തതാണ് എന്ന് അർജുനൻ ഭഗവാനോട് പറയുകയാണ്. അപ്പൊ ഈ മനസ്സിനെ നിലനിർത്തണം, മനസ്സിനെ നമുക്ക് വഴങ്ങിക്കണമെങ്കിൽ, മനസ്സിനെ നമുക്ക് നിലയ്ക്ക് അടക്കി നിർത്തണമെങ്കിൽ നമ്മുടെ മനസ്സിനെ ബുദ്ധിക്ക് വഴങ്ങിക്കൊടുക്കണം. അപ്പൊ മനസ്സ് ബുദ്ധിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് വേണം നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട്. ബുദ്ധിക്ക് ഇവിടെ പ്രാധാന്യം കൊടുക്കണം. എന്നാല് ചിലപ്പോൾ ബുദ്ധിയെ മനസ്സിന്റെ ശക്തിയും വാശിയും കീഴടക്കി കളയുന്നു. അപ്പോൾ ചിലപ്പം ബുദ്ധിക്ക് പോലും മനസ്സിന്റെ മുന്നില് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരും. നമ്മൾ ബുദ്ധി കൊണ്ട് വേണം മനസ്സിനെ നിയന്ത്രിച്ച് നിർത്താന്. വളരെ ചിന്തയോട് കൂടിയിട്ട്, ശ്രദ്ധയോടുകൂടി ബുദ്ധി കൊണ്ട് എപ്പോഴും നമ്മൾ മനസ്സിനെ ഇന്ദ്രിയങ്ങൾക്ക് വശപ്പെടാതെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചുകൊണ്ട് വേണം നമ്മൾ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്താൻ. എന്നാല് ചിലപ്പോൾ ഈ ബുദ്ധിയും മനസ്സിന്റെ ആ ഒരു സ്വാധീന ശക്തിയാൽ പരാജയപ്പെട്ടു പോകുന്നു. ആ മനസ്സിന്റെ ശക്തിയിലും വാശിയിലും കീഴടക്കി കളയുന്നു. അപ്പം ഈ നമ്മള് പ്രായോഗികമായിട്ടുള്ള ജീവിതത്തിൽ നമ്മൾ അസംഖ്യം ശത്രുക്കളോട് പൊരുതേണ്ടി വരുന്ന മനുഷ്യന് തീർച്ചയായിട്ടും മനോനിയന്ത്രണം വളരെയധികം പ്രയാസമുള്ളതാണ്. അപ്പം മനുഷ്യന് ശരിക്കും പറഞ്ഞാൽ മനസ്സിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് ഒട്ടും എളുപ്പമുള്ളൊരു കാര്യമല്ല. ഒരു കൊടുങ്കാറ്റിനെ പിടിച്ചു നിർത്താൻ സാധിക്കും, എന്നാൽ പോലും മനസ്സിനെ പിടിച്ചു നിർത്തുക അസാധ്യമാണ്. അപ്പം അങ്ങനെയുള്ള ആ മനസ്സിന്റെ കാര്യത്തെ കുറിച്ചാണ് ഇവിടെ അർജുനൻ പറഞ്ഞത്. അപ്പം അർജുനൻ വില്ലാളി വീരനാണ് അർജുനൻ. അപ്പൊ അർജുനൻ വളരെയധികം മനസാന്നിധ്യവും മനസ്സ് ഏകാഗ്രതയും ആത്മനിയന്ത്രണവും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ് അർജുനൻ. വില്ലാളി വീരനാകണമെന്നുണ്ടെങ്കിൽ ഏകാഗ്രതയും ആത്മനിയന്ത്രണവും ഒക്കെ ഉള്ള ഒരു വ്യക്തിക്ക് അത് സാധിക്കുള്ളൂ. എന്നിട്ട് പോലും ആ അർജുനൻ പറയുന്നു, മനസ്സ് വളരെ പ്രക്ഷുബ്ധവും വഴങ്ങാത്തതും ബലമേറിയതുമാണ്, അതിനെ നിയന്ത്രിക്കുവാൻ സാധിക്കില്ല. കാറ്റിനെ വരെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിച്ചെന്നിരിക്കും, പക്ഷെ മനസ്സിനെ പിടിച്ചു നിർത്തുക വളരെ അസാധ്യമാണെന്ന് അർജുനൻ പറയുകയാണ്. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ അല്ലയോ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്നത് തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. അപ്പോൾ അർജുനൻ പറഞ്ഞ സംശയം ഭഗവാൻ ശരിവെച്ചു. പറഞ്ഞത് ശരിയാണ്.
മനസ്സിനെ അടക്കുക. അസ്ഥിരമാണ്, മനസ്സ് അസ്ഥിരമാണ്, എപ്പോഴും പല രീതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ ചിന്തിച്ചതായിരിക്കില്ല പിന്നീട് ചിന്തിക്കുന്നത്. ഇപ്പൊ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ച കാര്യം പിന്നീട് നമുക്ക് തോന്നും അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. അങ്ങനെ പല രീതിയിൽ മനസ്സ് നമ്മളെ കുരങ്ങ് കളിപ്പിച്ചുകൊണ്ടിരിക്കും. ഈ മനസ്സിന്റെ ഒരു കളി എന്ന് പറയുന്നത് നമുക്ക് തന്നെ നമ്മുടെ മനസ്സിനെ നമുക്ക് പോലും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധ്യമല്ല. ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത രീതിയിലായിരിക്കും നമ്മുടെ മനസ്സിലെ ചിന്തകളും പ്രവൃത്തികളും വരുന്നത്. അപ്പം അത്രയ്ക്ക് ബലമേറിയതും ആണ് മനസ്സ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ മനസ്സിനെ അടക്കുക എന്ന് പറയുന്നത് വളരെ തീർച്ചയായിട്ടും വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഈ മനസ്സിനെ നമുക്ക് ക്രമേണ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. എങ്ങനെ കൊണ്ടുവരാൻ സാധിക്കും എന്നാ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? പരിശീലനം കൊണ്ട്. അത് എപ്പോഴെങ്കിലും ഉള്ള പരിശീലനം കൊണ്ടല്ല, നിരന്തരമായിട്ടുള്ള പരിശീലനം കൊണ്ട്, വളരെ ഉത്സാഹത്തോടും ഉണർവോടും കൂടിയിട്ട് നിരന്തരമായിട്ട് പരിശീലിക്കുന്നത് കൊണ്ട് നമുക്ക് പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും നമുക്ക് അത് സാധിക്കാവുന്നതാണ്. അപ്പൊ അർജുനൻ പറഞ്ഞതുപോലെ വഴക്കമില്ലാത്തതാണ് മനസ്സ്. അപ്പൊ അങ്ങനെയുള്ള മനസ്സിനെ നിയന്ത്രിക്കാൻ എളുപ്പമല്ലെന്ന് ഭഗവാൻ ഇവിടെ സമ്മതിക്കുകയാണ്. എങ്കിലും പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കുമെന്നാണ് ഭഗവാന്റെ ഉപദേശം. അപ്പൊ എന്താണ് ഈ പരിശീലനം എന്ന് പറയുന്നത്? പുണ്യസ്ഥലങ്ങളിൽ പോയിരിക്കുക, പരമാത്മാവായിട്ടുള്ള ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, മനസ്സിനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. പല പല വിഷയങ്ങളിലേക്കും കാണുന്നതിലും കേൾക്കുന്നതിലും ചിന്തിക്കുന്നതിലും പ്രവർത്തിക്കുന്നതിലും ഒക്കെ നമ്മുടെ മനസ്സ് സഞ്ചരിക്കും. അപ്പൊ അതിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഭഗവാനെ മറന്നുപോകും. നമ്മൾ അതിലായിരിക്കും നമ്മുടെ ചിന്ത മുഴുവനും. അപ്പൊ അങ്ങനെ ആവാതെ ഇപ്പൊ ഇന്ദ്രിയ മനസ്സുകളുടെ നിയന്ത്രണം പരിശീലിക്കുക, ബ്രഹ്മചര്യവ്രതം പാലിക്കുക, ഏകാന്തവാസം പാലിക്കുക എന്നീ കർക്കശ നിബന്ധനകൾ പാലിക്കുക. ഇതൊക്കെയാണ് ശരിക്കും പണ്ട് കാലത്ത് ചെയ്തിരുന്നത്. പക്ഷെ ഇന്നത്തെ ഈ കലികാലത്ത് ഇതൊന്നും ചെയ്യാനൊന്നും ആർക്കും സാധ്യമല്ല. ആർക്കും കഴിയില്ല. ഇന്നത്തെ ഈ കലിയുഗത്തില് ജനങ്ങളെല്ലാം വളരെ തിരക്കേറിയ ജീവിതത്തിൽ ഇരിക്കുന്നു. പിന്നെ അവരുടെ ബുദ്ധി തലം എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. അപ്പം അതൊന്നും ആർക്കും കഴിയുന്ന കാര്യമല്ല. പരമാത്മാവിൽ നിരന്തരം മനസ്സുറപ്പിക്കലോ ബ്രഹ്മചര്യം പാലിക്കുക, ഏകാന്തവാസം, ഇതൊന്നും ഇന്നത്തെ കാലത്ത് ആർക്കും സാധിക്കുന്ന കാര്യമല്ല. എന്നാല് ഇങ്ങനെയൊക്കെ പരിശീലിക്കുന്നതിന് ഇതൊക്കെ പരിശീലിക്കുന്നത് കൊണ്ടുള്ള ഗുണം, അല്ലെങ്കിൽ അതിലും മേലെ കൃഷ്ണാവബോധം പരിശീലിക്കുന്നത് കൊണ്ട് നമുക്ക് ഇതെല്ലാം സാധ്യമാകും. അപ്പൊ കൃഷ്ണാവബോധം പരിശീലിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ 9 തരത്തിലുള്ള ഭക്തിയുത സേവനത്തിൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെടാവുന്നതാണ്. അപ്പം നവവിധ ഭക്തി എന്തൊക്കെയാണെന്ന് ഇവിടെ പറയുകയാണ്. നവവിധ ഭക്തി: ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഓരോ ഘട്ടം ഘട്ടമായിട്ട് എങ്ങനെയാണ് നമ്മൾ ഭഗവാനിൽ അവസാനം ആത്മസമർപ്പണം, ആത്മനിവേദനം ചെയ്യുന്നത് എന്നുള്ള ഭക്തിയുടെ 9 തലങ്ങളെയാണ് ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത്. അതിൽ ആദ്യത്തെ ഘട്ടമാണ് ശ്രവിക്കുക എന്ന് പറയുന്നത്. അപ്പം കൃഷ്ണാവബോധത്തിന്റെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് ശ്രവിക്കുക എന്ന് പറയുന്നത്. ഭഗവാനെ കുറിച്ച് കേൾക്കുക, നിരന്തരം കേൾക്കുക. ഭഗവാനെ കുറിച്ച് നല്ല ഭക്തന്മാരിൽ നിന്ന്, ഭക്തസംഘങ്ങളിൽ നിന്ന് ഭക്തസംഘം എടുത്തുകൊണ്ട് ഭഗവാനെ കുറിച്ച് നിരന്തരമായിട്ട് കേൾക്കുക. കേൾക്കുമ്പോൾ നമുക്ക് ക്രമേണ ഭഗവാനോട് ഒരു ഇഷ്ടവും താല്പര്യവും ഒക്കെ നമുക്ക് വർദ്ധിച്ചു വരും. കേൾവിയിലൂടെ നമ്മുടെ മനസ്സ് ശുദ്ധമാകും. ഭഗവാനെ കുറിച്ചാണ് നമ്മൾ കേൾക്കുന്നത്. മംഗളകാരിയായിട്ടുള്ള ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ശുദ്ധമായി തീരും. നമുക്ക് ആ ഭൗതിക ചിന്തകളൊക്കെ നിന്നൊക്കെ നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം ശ്രവിക്കുക ഭഗവാനെ കുറിച്ച്. പിന്നെ ശ്രവണം, കീർത്തിക്കുക. കീർത്തിക്കുക എന്ന് പറയുന്നത് 2 തരത്തില്. ഒന്ന് നാമം ജപിക്കുക, പിന്നീട് ഭഗവാന്റെ നാമത്തെ കീർത്തിക്കുക, സങ്കീർത്തനം ചെയ്യുക. അപ്പം ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെ നമ്മൾ ജപിക്കുകയും ചെയ്യും, അതിനെ ആലപിക്കുന്നതുണ്ട്, സങ്കീർത്തനം ചെയ്യുകയും ചെയ്യും. അപ്പം 2 തരത്തിലുണ്ട്. ഒന്ന് ജപിക്കുക. അപ്പം ഭഗവാന്റെ തിരുനാമ ജപം. ഈ കലിയുഗത്തിൽ പറയുന്നത് യജ്ഞം എന്ത് യജ്ഞമാണ്? നമ്മൾ ഇന്നലെ 4 യുഗങ്ങളിലും ഉള്ള ഈശ്വര സാക്ഷാത്കാരത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പം ത്രേതായുഗത്തില് എന്താണ്? ധ്യാനം. കൃതയുഗത്തില് ധ്യാനം, ത്രേതായുഗത്തില് പിന്നെ ദ്വാപരയുഗത്തില് വിഗ്രഹാരാധന, കലിയുഗത്തില് വന്നിട്ട് എന്താണ്? പിന്നെ ഹരിനാമ സങ്കീർത്തനം. ഹരിയുടെ നാമമല്ലാതെ മറ്റൊരു രക്ഷയുമില്ല നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെടാനായിട്ട്. അപ്പം ഹരിയുടെ നാമം ജപിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം കീർത്തിക്കുക. പിന്നെ എന്താ? സ്മരിക്കുക. നിരന്തരം ഭഗവാനെ സ്മരിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തുക. അപ്പം ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പരിശീലിച്ചു കൊണ്ടുവരണം. ഈ ആദ്യത്തെ 3 ഘട്ടം നമ്മൾ നിർബന്ധമായിട്ട് പരിശീലിച്ചെങ്കിൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക്, അതായത് ശ്രവണം, കീർത്തനം, സ്മരണം കഴിഞ്ഞെങ്കിൽ പിന്നെയാണ്
പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനത്തിൽ വരെ എത്താൻ പറ്റുള്ളൂ. ഈ ആത്മനിവേദനത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഈ 3 ഘട്ടമായിട്ടുള്ള ഈ കാര്യങ്ങൾ നിരന്തരം നമ്മൾ പരിശീലിക്കണം ജീവിതത്തിൽ. ഇതൊക്കെ പരിശീലിക്കാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്കിതൊന്നും ഉൾക്കൊള്ളാനായിട്ടോ അനുഭവിക്കാനായിട്ടോ സാധിക്കില്ല. അപ്പം നവവിധ ഭക്തി ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. ശ്രവണം, കീർത്തനം, സ്മരണം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അപ്പം ഇങ്ങനെ 9 തരത്തിലുള്ള ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നമുക്ക് കൃഷ്ണാവബോധം പരിശീലിക്കുവാനായിട്ട് സാധിക്കും. അതിൽ ആദ്യത്തേതും പ്രമുഖവുമായ ഭഗവത് സേവനമാണ് കൃഷ്ണകഥാശ്രവണം. അങ്ങനെ നമ്മുടെ മനസ്സിലെ സംശയങ്ങളെല്ലാം തുടച്ചു മാറ്റാൻ വേണ്ടുന്നത്ര ദിവ്യത്വവും ശക്തിയും ഉണ്ട് ഈ ശ്രവണത്തിലൂടെ. ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിലൂടെ നമ്മളിലുള്ള സംശയങ്ങളെല്ലാം നീങ്ങിയിട്ട് നമുക്ക് ആ ഭക്തിയിൽ പുരോഗമിക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണജ്ഞാനം നമുക്ക് ലഭിക്കും. ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം ലഭിക്കും. ഭൗതിക പ്രകൃതിയെ കുറിച്ചുള്ള ത്രിഗുണങ്ങളെ കുറിച്ച്, ത്രിവിധ ക്ലേശങ്ങളെ കുറിച്ച്, ജന്മമൃത്യു ജരാവ്യാധി, മനുഷ്യന്റെ മനുഷ്യൻ നേരിടുന്ന 4 ക്ലേശങ്ങളാണ് ജനിക്കുക, ജന്മ, മൃത്യു, ജരാവ്യാധിയിൽ നിന്ന് മനുഷ്യന്, ജീവജാലങ്ങൾക്ക് 84 ലക്ഷം ജീവിവർഗങ്ങൾക്ക് ഒരിക്കലും മോചനമില്ല. അപ്പൊ ഇതിൽ നിന്ന് രക്ഷ നേടണം എന്നുള്ള ആ ഒരു ജ്ഞാനം ലഭിക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു 9 തരത്തിലുള്ള ഭക്തി പ്രക്രിയ പരിശീലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം ഭഗവാനെ പറ്റി എത്രമാത്രം നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നുവോ അത്രമാത്രം നമുക്ക് ഭഗവാനെ കുറിച്ച് അറിവ് ലഭിക്കും. അപ്പം നമ്മുടെ മനസ്സ് കൂടുതൽ ശുദ്ധമാകും, പരിശുദ്ധമാകുന്നു. പ്രാപ്യ പുണ്യകൃതാം ലോകാനുഷിത്വാ ശാശ്വതീ സമാഹം ശുചീനാം ശ്രീമതാം ഗേഹേ യോഗഭ്രഷ്ടോ അഭിജായതേ. അപ്പം അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വന്നു പിറക്കുന്നു. അപ്പം മനസ്സിനെ കീഴടക്കുന്നത് എങ്ങനെയാണെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. എങ്ങനെയാണ്? യുക്തമായിട്ടുള്ള പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും സാധിക്കാവുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പം അതിനുശേഷം അർജുനൻ ഒരു ചോദ്യം ഭഗവാനോട് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള യോഗാനുഷ്ഠാനത്തെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം യോഗാനുഷ്ഠാനങ്ങൾ ചെയ്തു വരുന്ന ഒരു വ്യക്തി, യോഗകളൊക്കെ അനുഷ്ഠിച്ച ഒരു വ്യക്തി, അല്ലെങ്കിൽ അഷ്ടാംഗ യോഗം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി, അയാളുടെ ആ ഒരു പ്രവൃത്തിയിൽ എപ്പോഴെങ്കിലും പരാജയപ്പെട്ടു, അയാൾ ആ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്നതിനിടയിൽ അയാൾ അധപതിച്ചിട്ട് വീണ്ടും ഭൗതിക തലത്തിലേക്ക് അധപതിച്ച് വീണു പോയി കഴിഞ്ഞാല് അങ്ങനെയുള്ള വ്യക്തിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് അർജുനൻ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പം ആ ചോദ്യത്തിന്റെ ഉത്തരമായിട്ടാണ് ഭഗവാന് പറയുന്നത്. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നയാള് പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യ ആത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വന്നു പിറക്കുന്നു. അപ്പം ഈ യോഗാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യുന്നതും ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ആയതുകൊണ്ട് ഒരിക്കലും അദ്ദേഹം കുറെ കാലം ആ യോഗാനുഷ്ഠാനങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ട് അദ്ദേഹം വീണ്ടും ആ ഒരു പദത്തിൽ നിന്ന് മാറി അദ്ദേഹം അധപതിച്ചു പോയെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരിക്കലും മോശം സംഭവിക്കുന്നില്ല. അദ്ദേഹം പിന്നീട് വരുന്ന ജന്മത്തില് പുണ്യം ചെയ്തവർക്കായിട്ടുള്ള ലോകങ്ങളിൽ അദ്ദേഹം കുറെ കാലം ആനന്ദം അനുഭവിച്ചുകൊണ്ട്, ഒരുപാട് സുഖസൗകര്യങ്ങളൊക്കെ ആനന്ദമൊക്കെ അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം അദ്ദേഹം വീണ്ടും ഭൂമിയില് നല്ല ആത്മാക്കളുടെ, പുണ്യ ആത്മാക്കളുടെ, ധനികരുടെയോ കുടുംബത്തില് വീണ്ടും പിറക്കുകയും വീണ്ടും അദ്ദേഹത്തിന് ആ ഭക്തി, എവിടെയാണോ കഴിഞ്ഞ ജന്മത്തിൽ അദ്ദേഹം ഭക്തി പരിശീലിച്ച് നിർത്തിയിരുന്നത്, അതിന്റെ തുടർന്നുള്ള ആ ഭക്തി പരിശീലനം അദ്ദേഹത്തിന് സാധ്യമാവുകയും ചെയ്യും, ആ ഒരു കർമ്മത്തിൽ സാധ്യമാവുകയും ചെയ്യും. അപ്പം ഇങ്ങനെ അനുഷ്ഠിക്കുന്നവർക്കൊന്നും ഒരിക്കലും അധപതനം സംഭവിക്കുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു മനസ്സിലാക്കുന്നു. യോഗിനാമപി സർവേഷാം മദ്ഗതേന അന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോ മാം തമേയുക്ത തമോമതഃ. അപ്പം ഏറ്റവും നല്ല യോഗികളിൽ വെച്ച് ഏറ്റവും അത്യുത്തമനായ യോഗി ആരാണ് എന്നുള്ള ചോദ്യത്തിന്റെ ഒരു ഉത്തരമാണ് ഈ ഒരു ശ്ലോകം 47-ാമത്തെ ശ്ലോകം. യോഗിനാം അപി സർവേഷാം മദ്ഗതേന അന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമം തമേയുക്ത തമോമതഃ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും
എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢതമമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. അപ്പം എല്ലാ യോഗങ്ങളിലും വെച്ച് ഏറ്റവും വലിയ യോഗം എന്ന് പറയുന്നത് ഭക്തി യോഗമാണ് എന്നിവിടെ ഭഗവാന് ഉറപ്പിച്ച് പറയുകയാണ്. അപ്പം പലതരത്തിലുള്ള യോഗ അഭ്യാസമുണ്ട്. അഷ്ടാംഗ യോഗം എങ്ങനെയാ ചെയ്യുന്നത്, അതിന്റെ 8 ഘട്ടങ്ങളെ കുറിച്ച് പറഞ്ഞു. ധാരണ, ധ്യാനം, യമം, ആസനം, പ്രത്യാഹാരം എന്നൊക്കെ പറഞ്ഞു. പിന്നെ പലതരത്തിലുള്ള യോഗാനുഷ്ഠാനങ്ങളുണ്ട്. ഇതൊക്കെ എന്താണ്, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തേണ്ടതാണ് എല്ലാ യോഗങ്ങളും. അപ്പം അങ്ങനെയുള്ള ഒരു വ്യക്തി പൂർണ്ണ വിശ്വാസത്തോടുകൂടി എപ്പോഴും ഭഗവാനിൽ തന്നെ നിലകൊള്ളുകയും ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവ്വം ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് ഉത്തമ യോഗി. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിയാണ് ആ യോഗത്തിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇതാണ് ഭഗവാന്റെ അഭിപ്രായം എന്ന് ഭഗവാൻ പറയുകയാണ്. അപ്പം എല്ലാ യോഗങ്ങളിലും വെച്ച് ഏറ്റവും ഉത്തമമായിട്ടുള്ള യോഗം എന്ന് പറയുന്നത് ഭക്തി യോഗമാണ്. കാരണം മറ്റുള്ള യോഗങ്ങളൊക്കെ അനുഷ്ഠിക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമാണ്. എന്ന് മാത്രമല്ല അത് ഈശ്വര സാക്ഷാത്കാരത്തിന്റെ ഒരു പരിപൂർണതയിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. നമ്മൾ അത് വളഞ്ഞു മൂക്കി പിടിക്കുന്നതിന് തുല്യമാണത്. പക്ഷെ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് വളരെ മനോഹരവും വളരെ നമുക്ക് ജീവിതത്തിൽ വളരെ ഉത്സാഹത്തോടു കൂടി നമുക്കത് ജീവിതത്തിൽ പരിശീലിക്കാൻ കഴിയുന്നതുമാണ്. ഒരു നല്ലൊരു ഗുരുവിന്റെ സാന്നിധ്യത്തിൽ, ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമുക്കത് ജീവിതത്തിൽ വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ഇതും അനുഭവിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ കൃഷ്ണാവബോധം പരിശീലിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഭക്തിയോഗമാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ജ്ഞാനയോഗമുണ്ട്, കർമ്മയോഗമുണ്ട്, ഭക്തിയോഗമുണ്ട്. അതിൽ കർമ്മയോഗത്തെക്കാളും ജ്ഞാനയോഗത്തെക്കാളും ഒക്കെ ശ്രേഷ്ഠമായിട്ടുള്ളത് ഭക്തിയോഗമാണെന്ന് ഭഗവാൻ ഇവിടെ ഉറപ്പിച്ച് വ്യക്തമാക്കി കൊടുക്കുകയാണ്. അപ്പം എല്ലാ യുഗങ്ങളിലുമുള്ള ആ ഒരു ഈശ്വര സാക്ഷാത്കാരത്തെ കുറിച്ച് പറഞ്ഞു. ധ്യാനം, സത്യയുഗത്തിൽ ധ്യാനം, ത്രേതായുഗത്തിൽ യജ്ഞമായിരുന്നു, ദ്വാപരയുഗത്തിൽ വിഗ്രഹാരാധന, കലിയുഗത്തിൽ വന്നിട്ട് നാമസങ്കീർത്തനമാണ്. ആ നാമസങ്കീർത്തനം നമുക്ക് തന്നതാരാണ്? സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് നമുക്ക് ഈ ഒരു കലിയുഗത്തിൽ 500 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ഭാരതത്തിൽ തന്നെ അവതരിച്ച് വളരെ ഗുഹ്യമായിട്ടുള്ള രഹസ്യമായിട്ടാണ് ഭഗവാൻ അവതരിച്ചത്. ഭഗവാന്റെ ഈ ഒരു ചൈതന്യ മഹാപ്രഭു എന്നുള്ള ആ ഒരു അവതാരം ആർക്കും അറിയില്ല, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുള്ളവർക്കൊന്നും അറിയില്ല. അപ്പം ഭഗവാൻ ഒരു ഭക്തന്റെ ഭാവത്തിലാണ് വന്നത്. ഒരു ഭക്തൻ എങ്ങനെയാണ്, ഭക്തന്റെ മനോവികാരം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ടാണ് ഭഗവാൻ ഒരു ഭക്തന്റെ ഭാവത്തിൽ വന്നത്. കൃഷ്ണാവബോധം എല്ലാവരിലേക്കും എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഉയർന്ന ഹരേ രാമ എന്ന് തുടങ്ങുന്ന ആ ഒരു വേദമന്ത്രത്തെ സാധാരണയിലും സാധാരണക്കാർക്ക് ഉപയോഗിക്കുവാൻ തക്ക രീതിയിലേക്ക് അതിനെ മാറ്റം വരുത്തിയിട്ട് അതിനെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന അതിനെ നിയമം മാറ്റി മറിച്ചുകൊണ്ട് ഭഗവാൻ തന്നെയാണ് വേദത്തിന്റെ എല്ലാം ഉപജ്ഞാതാവ്. അപ്പൊ ആ വേദ നിയമത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ഒരു നാമത്തെ, ആ കലിസന്ധരണോപനിഷത്തായിട്ടുള്ള ആ നാമജപത്തെ, എല്ലാ മന്ത്രങ്ങളിലും വെച്ച് രാജാവായിട്ടുള്ള ആ മന്ത്രത്തെ, നമ്മളെ ഈ ഭൗതിക അസ്തിത്വത്തിൽ നിന്ന് നമുക്ക് രക്ഷ നൽകുന്നതാണ് ഈ ഹരിയുടെ നാമമായിട്ടുള്ള ഈ കൃഷ്ണ മന്ത്രജപം. അപ്പൊ ആ നാമത്തെ എല്ലാ പേരിലേക്കും അങ്ങ് താഴെ തട്ടിലേക്കിടയിലുള്ള ജനങ്ങളിൽ പോലും എത്തിക്കുക. ഒരുവൻ എത്ര ഹീനമായ പ്രവൃത്തി ചെയ്യുന്നവനാണെങ്കിൽ പോലും അയാൾ പോലും രക്ഷപ്പെടണം. അത്രയും കാരുണ്യമുള്ള ഒരു അവതാരമായിരുന്നു ശ്രീ ചൈതന്യ മഹാപ്രഭു എന്ന ഭഗവാന്റെ അവതാരം. അപ്പൊ ആ മഹാപ്രഭു ഈ നാമം പ്രചരിപ്പിക്കുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യം മാത്രം, അത് സാധാരണക്കാരനും ആ നാമം ജപിക്കാൻ സാധിക്കുക, അങ്ങനെ എല്ലാവരും ഉദ്ധരിക്കണം, എല്ലാവരും ആ നാമം ജപിച്ചുകൊണ്ട് ആ ഭഗവാന്റെ ധാമത്തിലേക്ക് തിരികെ പോകണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം ആ നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അദ്ദേഹം അവതരിച്ചത്. അദ്ദേഹം ആ നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാൻ ഈ കലിയുഗത്തിന്റെ ധർമ്മമാണ് നാമം ജപം എന്ന് പറയുന്നത്. ഈ കലിയുഗത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് നാമം ജപിക്കുക എന്നതാണ്. മറ്റൊരു കർമ്മവും ചെയ്താലും ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കില്ല. മറ്റൊന്നുകൊണ്ടും യാതൊരു രക്ഷയുമില്ല നമുക്ക് ഈ കലിയുഗത്തിൽ പറഞ്ഞിരിക്കുന്നത് നാമജപമാണ്. അത് ഹരിയുടെ നാമജപമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അത് നമുക്ക് തന്നിരിക്കുന്നത് സാക്ഷാത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അദ്ദേഹമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം തന്നിരിക്കുന്നത്. അത് ഏറ്റവും താഴേക്കിടയിലുള്ളവർക്കും കൂടി പലതരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഉയർന്ന തലത്തിലുള്ളവർക്ക് മാത്രം ജപിച്ചിട്ട് അവർ മാത്രമല്ല ഭഗവാൻ, എല്ലാവരും ഭഗവാന്റെ അംശമാണ്, എല്ലാവരും ഭഗവാന്റെ മക്കളാണ്. അപ്പം എല്ലാ തരത്തിൽപ്പെട്ടവർക്കും എല്ലാവരോടും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് കാരുണ്യമാണ്, കൃഷ്ണപ്രേമം എല്ലാവർക്കും
കൊടുക്കുവാനായിട്ടാണ് അദ്ദേഹം അവതരിച്ചത് തന്നെ. അങ്ങനെ അദ്ദേഹം ആ കൃഷ്ണപ്രേമം എല്ലാവർക്കും നൽകി, വളരെ കാരുണ്യത്തോടു കൂടി എല്ലാവർക്കും നൽകുവാനായിട്ടാണ് വന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ആ കൃഷ്ണ നാമം ജപിക്കുക എന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും ധർമ്മം. മനുഷ്യജന്മം വളരെ ദുർലഭമാണ്. മനുഷ്യജന്മം ഇന്നിപ്പം ഈ ഒരു മനുഷ്യജന്മം ലഭിച്ചതുകൊണ്ട് ഇനി നമുക്ക് ലഭിക്കുന്നത് മനുഷ്യജന്മം ആയിക്കൊള്ളണമെന്ന് നിർബന്ധമില്ല. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണ് അതിന്റെ ഫലം എങ്ങനെയാണെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അപ്പം ഈ ജന്മത്തിൽ തന്നെ നമ്മൾ കിട്ടിയ ജന്മത്തില് നമ്മൾ ഭഗവാനെ നിരന്തരം സ്മരിക്കുകയും ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുകയും ഭഗവാന്റെ തിരുനാമം നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുകയും അങ്ങനെ നമ്മുടെ മനസ്സിലെ ഭൗതിക ചിന്തകളാകുന്ന മാലിന്യങ്ങളിൽ നിന്നും കൽമഷങ്ങളിൽ നിന്ന് 6 കൽമഷങ്ങൾ കാമ ക്രോധ ലോഭ മോഹ മത മാത്സര്യങ്ങളിൽ നിന്നൊക്കെ ആ നാമജപം കൊണ്ട് ഭഗവാന്റെ തിരുനാമ ജപം കൊണ്ട് ഭഗവാൻ അത്യന്തം ശക്തനാണ്. ഭഗവാനാണ് ഈ ഭൗതിക ലോകം സൃഷ്ടിച്ചതും ഇവിടെയുള്ള നിയമങ്ങളെല്ലാം സൃഷ്ടിച്ചത് ഭഗവാനാണ്. അപ്പം ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്. അങ്ങനെയുള്ള ആ ഒരു മംഗളകാരിയായിട്ടുള്ള അതീന്ദ്രിയനായിട്ടുള്ള സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ആ ഭഗവാനെ നിരന്തരം സ്മരിക്കുകയും ആ ഭഗവാന്റെ നാമം ജപിക്കുകയും ചെയ്യുന്നതോടെ നമ്മുടെ മനസ്സ് അറിഞ്ഞ് നമ്മൾ മനസ്സോടെ ശ്രദ്ധയോടുകൂടി ജപിക്കുകയും ചെയ്യുമ്പം നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങളൊക്കെ നീങ്ങുകയാണ് ചെയ്യുന്നത്. ഹരേർ നാമ ഹരേർ നാമ ഹരേർ നാമൈവ കേവലം കലോർ നാസ്ത്യൈവ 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 ഗതിർ അന്യഥ. ഹരിയുടെ നാമമല്ലാതെ ഹരിയുടെ നാമമല്ലാതെ ഹരിയുടെ നാമമല്ലാതെ മറ്റൊരു ഗതിയുമില്ല, മറ്റൊരു ഗതിയുമില്ല, മറ്റൊരു ഗതിയുമില്ല ഈ കലിയുഗത്തിൽ ഹരിയുടെ നാമജപമല്ലാതെ മറ്റൊരു ഗതിയുമില്ല, മറ്റൊരു രക്ഷയുമില്ല എന്ന് ഉറപ്പിച്ച് അടിവരയിട്ട് പറയുകയാണ് ഇവിടെ കലിസുന്ദര പറയുന്ന ശ്ലോകമാണ് ഇവിടെ. അപ്പം നമ്മൾ ഏറ്റവും വളരെ നല്ല രീതിയിൽ മറ്റ് കഠിനമായിട്ടുള്ള യോഗാനുഷ്ഠാനങ്ങൾ ചെയ്തുകൊണ്ട് മറ്റ് കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള 3 തരത്തിലുള്ള ആത്മസാക്ഷാത്കാരം നമ്മൾ മനസ്സിലാക്കി. ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം. അപ്പം ഈ ബ്രഹ്മസാക്ഷാത്കാരത്തെക്കാളും പരമാത്മ സാക്ഷാത്കാരത്തെക്കാളും ഏറ്റവും ലളിതമായിട്ടുള്ളതും എന്നാൽ വളരെ ഉയർന്ന തലത്തിലുള്ളത് സാക്ഷാത്കാരമാണ് ഭഗവത് സാക്ഷാത്കാരം. അപ്പം അതാണ് ഏറ്റവും ഉയർന്നത്, അതാണ് ഭക്തിയോഗം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു സാക്ഷാത്കാരം നമ്മുടെ ജീവിതത്തിൽ പരിശീലിക്കുവാനുള്ള വലിയൊരു അവസരമാണ് കൃഷ്ണാവബോധം പരിശീലിക്കുക എന്ന് പറയുന്നത്. അപ്പം നമ്മള് ഇവിടെ കാണിച്ചിരിക്കുന്ന ഒരു ലിഫ്റ്റും കാണിച്ചിരിക്കുന്നു, ഒരു സ്റ്റെപ്പും കാണിച്ചിരിക്കുന്നു. അപ്പം കൃഷ്ണാവബോധം പരിശീലിക്കേണ്ട ഒരു വലിയൊരു വഴി നമുക്ക് മുന്നിൽ തുറന്നിരിക്കുമ്പോൾ നമ്മൾ ഒരു സ്റ്റെപ്പ് കയറി ബുദ്ധിമുട്ടുന്നതാണോ, നമ്മൾ ലിഫ്റ്റ് ഉള്ളപ്പം നമ്മൾ ആ ലിഫ്റ്റിലാണോ കയറാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആ സ്റ്റെപ്പ് കയറി എന്തിനാണ് നമ്മൾ ഇത്രയും വലിയൊരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് ചെല്ലുന്നത്? അപ്പം വളഞ്ഞ് നമ്മൾ കഷ്ടപ്പെട്ട് കയറുന്തോറും പെട്ടെന്ന് നമുക്ക് ലഭിക്കും ആ ഈശ്വര സാക്ഷാത്കാരം. ആ പരമപദ പ്രാപ്തിയിലേക്ക് നമുക്ക് വളരെ കൃഷ്ണാവബോധ പരിശീലനത്തിലൂടെ നമുക്ക് ആ പരമപദ പ്രാപ്തിയിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എത്താനായിട്ട് സാധിക്കും. എന്നാൽ അതുകൊണ്ട് കൃഷ്ണാവബോധ പരിശീലനം, ഭക്തിയോഗ പരിശീലനം വളരെ അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളതെന്ന് ഭഗവാനോട് അർജുനനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ നമ്മള് മറ്റ് പല വഴികളുമുണ്ട് ഈശ്വര സാക്ഷാത്കാരത്തിന്. അപ്പൊ അതിനെ കഴിഞ്ഞ് നമുക്ക് ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് ഭക്തിയോഗം എന്ന് ഭഗവാനോട് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നു. ഇനി ശാസ്ത്രീയമായിട്ടുള്ള അടിസ്ഥാനങ്ങൾ ഓരോ ഗ്രന്ഥങ്ങളില് ആ നാമജപത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നതാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു 500 വർഷങ്ങൾക്ക് മുമ്പ് കലിയുഗത്തിൽ അവതരിച്ചു. ഹരിനാമ സങ്കീർത്തനം, ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ആ തിരുനാമ സങ്കീർത്തനം എല്ലാ പേരിലേക്കും സാധാരണ എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുന്നു. അപ്പം ഹരേ രാമ എന്ന് തുടങ്ങുന്ന ആ മന്ത്രത്തെ അത് ഉയർന്ന തലത്തിലുള്ള ബ്രാഹ്മണരൊക്കെ ആയിരുന്നു അത് ആ ഒരു നാമം സാധാരണക്കാരിലേക്കും എത്തിക്കുവാനായിട്ട് അതിന്റെ നിയമങ്ങളെയൊക്കെ മാറ്റി ഭഗവാൻ തന്നെയാണ് അത് ഹരേ കൃഷ്ണ എന്ന് മാറ്റി അത് എല്ലാ ജനങ്ങളിലേക്കും എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും ജപിച്ചുകൊണ്ട് ആർക്കുന്നില്ല, ഏത് തരത്തിലുള്ള വ്യക്തികൾക്കും എത്ര പാപം ചെയ്ത വ്യക്തികളിൽ പോലും ആ നാമം കൊടുത്ത് അവരെയൊക്കെ ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷിച്ച് തന്റെ ധാമത്തിലേക്ക്, തന്റെ മക്കളാണ് എല്ലാവരും, അപ്പൊ തന്റെ ധാമത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ഒരു ആ ജ്ഞാനത്തിലേക്ക് എത്തിക്കുവാനായിട്ടാണ് ഭഗവാൻ ആ കാരുണ്യം നമുക്ക് തരുവാനായിട്ടാണ് ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഭഗവാൻ പ്രചരിപ്പിച്ചത്, ചൈതന്യ മഹാപ്രഭു പ്രചരിപ്പിച്ചത്. പിന്നെ റെഫറൻസ് ഈ ശ്ലോകത്തിനെ കുറിച്ചുള്ള ഓരോ റെഫറൻസ് പറയാണ് ഇവിടെ. കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ ആളുകൾ ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വത്തിന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണം എന്ന് നാരായണീയ സംഹിതയിൽ പറയുന്നു. അപ്പം ഈ കലിയുഗത്തില് എല്ലാ ജനങ്ങളും അജ്ഞാനത്തിൽ മുഴുകിയിരിക്കുന്നവരാണ്. അവർക്ക് ഇന്ന് ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് ചിന്തിക്കുവാനോ അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെ ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആ ഒരു ഇവരെ തന്നെ ഹിന്ദുക്കളായിക്കോട്ടെ, ആരും തന്നെ അതില് 90% വരുന്ന വീട്ടിലെ പുരുഷന്മാരായിക്കോട്ടെ,
എല്ലാവരും തന്നെ നിരീശ്വരവാദികളാണ്. നിരീശ്വരവാദം പറയുന്ന ഒരു യുക്തിവാദികളും ഒക്കെയാണ്. അപ്പം ഇനി ഈശ്വര വിശ്വാസികളാണെങ്കിൽ തന്നെ ആരും നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങളൊന്നും പഠിക്കാനായിട്ട് താല്പര്യം കാണിക്കുന്നതേ ഇല്ല. എന്നാൽ മറ്റു മതങ്ങളൊക്കെ അവരുടെ ഗ്രന്ഥങ്ങള് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഹിന്ദുക്കളില് ആരും തന്നെ നമ്മുടെ ഗ്രന്ഥങ്ങള് ഭഗവത്ഗീതയെ മനസ്സിലാക്കുന്നില്ല, ഭാഗവതം പഠിക്കുന്നില്ല, ഒന്നും മനസ്സിലാക്കുന്നില്ല. ഒന്നും നമ്മുടെ സനാതന ധർമ്മത്തെ കുറിച്ചോ വൈദിക സംസ്കാരത്തെ കുറിച്ചോ ഒന്നും മനസ്സിലാക്കുവാനോ ഒന്നും താല്പര്യപ്പെടുന്നില്ല. അവര് ഭൗതിക സുഖങ്ങളിലും അതിന്റെ ആലസ്യത്തിൽ മുഴുകി ജീവിക്കുകയാണ്. അപ്പം ഈ കലിയുഗം എന്ന് പറയുന്നത് വളരെ ദുരിതപൂർണമായിട്ടുള്ള ഒരു യുഗമാണ്. എല്ലാ യുഗങ്ങളിലേക്കും വെച്ച് ഏറ്റവും വളരെ മോശമായിട്ടുള്ള ഒരു യുഗമാണ്. എന്നാൽ ഈ യുഗത്തിലെ ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും എളുതായിട്ടുള്ള രീതിയിൽ ഈശ്വര സാക്ഷാത്കാരം നേടാൻ സാധിക്കും. അതെങ്ങനെ? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഈശ്വര സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഈ യുഗത്തിലെ ഏറ്റവും നല്ലൊരു കാര്യം. മറ്റുള്ള യുഗങ്ങളിലൊക്കെ വളരെയധികം കഷ്ടപ്പാടാണ്, വളരെയധികം സമയമെടുത്തും വളരെയധികം ധ്യാനത്തിലൂടെയും മറ്റു ചര്യകളിലൂടെയും ഒക്കെ ആയിരുന്നു, തപശ്ചര്യകളിലൂടെയോ അനുഷ്ഠാനങ്ങളിലൂടെയോ സാധനാക്രമങ്ങളിലൂടെയോ ആയിട്ട് കഠിനമായിട്ടുള്ള ചര്യകളിലൂടെ സാധനാക്രമങ്ങളിലൂടെ മാത്രമേ ഈശ്വര സാക്ഷാത്കാരം നേടാനായിട്ട് സാധിച്ചിരുന്നുള്ളൂ. എന്നാൽ ഈ കലിയുഗത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാര്യം എന്ന് ഏറ്റവും ഭാഗ്യമായിട്ടുള്ളതും കലിയുഗത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും ഭാഗ്യമായിട്ടുള്ളത് എന്ന് പറയുന്നത് ഹരിയുടെ നാമം ജപിച്ചുകൊണ്ട് തന്നെ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാരായണീയ സംഹിതയിൽ പറയുന്നു, ഈ ഒരു കലിയുഗത്തിന്റെ കാലഘട്ടത്തിൽ പരമോന്നതനായിട്ടുള്ള ഭഗവാന്റെ വിശുദ്ധ നാമങ്ങൾ ചൊല്ലണമെന്ന്. അപ്പം എല്ലാ വേദ സാഹിത്യങ്ങളിലൂടെയും തിരഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണത്തിന്റെ ഈ കാലഘട്ടത്തിൽ അതിന്റെ ഗംഭീരമായ ഒരു രീതി കണ്ടെത്താൻ കഴിയില്ല. അതായത് എല്ലാ വേദ സാഹിത്യങ്ങളിലൂടെയും തിരഞ്ഞതിന് ശേഷം ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തെക്കാൾ ഈ കാലഘട്ടത്തിൽ ഗംഭീരമായ മറ്റൊരു രീതി കണ്ടെത്താൻ കഴിയില്ല. അപ്പോൾ പലതരത്തിലുള്ള എല്ലാ ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും തിരഞ്ഞതിന് ശേഷം എല്ലാത്തിലും ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തെ കുറിച്ചാണ് ഏറ്റവും കലിസന്തോരണോപനിഷത്ത് എന്നാണ് ഈ മഹാമന്ത്രത്തെ പറയുന്നത്. അപ്പൊ ഈ കലികാലത്ത് ജപിക്കേണ്ട ഒരേ ഒരു മന്ത്രം എന്ന് പറയുന്നത് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് എന്ന് എല്ലാ വേദ സാഹിത്യങ്ങളിലും തിരഞ്ഞതിന് ശേഷം അതിൽ കണ്ടെത്താൻ കഴിഞ്ഞത് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഉച്ചരിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ്. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ പറയുകയാണ്, നമ്മുടെ പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുന്നതാണ്, എന്റെ പ്രിയ രാജാവേ, കലിയുഗത്തിൽ തെറ്റുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു കാലത്തിലെ അവരുടെ പ്രായത്തെ എന്നത് അവിടെ ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ്, അച്ചടയിൽ ഒരു മിസ്റ്റേക്ക് പറ്റിയതാണ്. ഈ ഒരു യുഗത്തിലെ ഈ ഒരു കാലത്തെ കുറിച്ച് ഒരു നല്ല ഗുണം എപ്പോഴും ഉണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ ഒരാൾക്ക് ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തമാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യാമെന്നത്. അപ്പം ഈ കലിയുഗത്തില് ഒരുപാട് തെറ്റുകൾ നിറഞ്ഞതും അധർമ്മങ്ങൾ നിറഞ്ഞതുമാണ് കലിയുഗം എന്ന് പറയുന്നത്. പക്ഷെ ഈ കലിയുഗത്തിൽ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ പറഞ്ഞു നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്നതാണ്. അപ്പം അതിലൂടെ മാത്രം നമുക്ക് ഈ ഭൗതിക അടിമത്തത്തിൽ നിന്ന്, അടിമത്തം എന്ന് പറഞ്ഞാൽ ജനിക്കുക മരിക്കുക ആ ബന്ധനത്തിൽ പെട്ടിരിക്കുകയാണ് നമ്മൾ, അത് തന്നെ ഒരു അടിമത്തമാണ്. പക്ഷെ നമുക്കത് മനസ്സിലാകാൻ കഴിയുന്നത് നമ്മൾ ആ അജ്ഞാനത്തിൽ പെട്ടിരിക്കുകയാണ്. നമുക്കതിൽ വിശ്വാസമില്ല, പുനർജന്മത്തിൽ വിശ്വാസമില്ല, ആത്മാവുണ്ടെന്ന് തന്നെ വിശ്വസിക്കാത്തവരാണ്. അങ്ങനെ പലതരത്തിലുള്ള വിശ്വാസങ്ങളും ചിന്തകളും പുലർത്തിക്കൊണ്ടിരിക്കുന്ന പലതരത്തിൽപ്പെട്ട ആൾക്കാര് വസിക്കുന്ന ഇതാണ് നമ്മുടെ ഈ ഭൂമി എന്ന് പറയുന്നത്. പക്ഷെ പരമമായിട്ടുള്ള സത്യം എന്ന് പറയുന്നത് ദേഹാന്തര പ്രാപ്തിയാണ് ആത്മാവിനുള്ളത്. ആ ജനന മരണ ചക്രത്തിൽ നിന്ന്, ആ ഭൗതിക ബന്ധനത്തിൽ നിന്ന്, ശരീരം സ്വീകരിക്കുക എന്ന് പറയുന്ന ആത്മാവിന്റെ ആ ദേഹാന്തര പ്രാപ്തിയിൽ നിന്ന് നമ്മളെ തന്നെ മോചിപ്പിക്കണം. നമ്മുടെ മനസ്സിനെ നമ്മൾ ഉദ്ധരിക്കണം, ആ ജ്ഞാനത്തിലേക്ക് എത്തണം. നമ്മൾ ആത്മാവാണ്, ശരീരമല്ല. അപ്പം ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കണം, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, ഈ ഭൗതിക ലോകത്തിനെ കുറിച്ച് മനസ്സിലാക്കണം, ദേവന്മാരെ കുറിച്ച് മനസ്സിലാക്കണം. മറ്റേ ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമുക്ക് മുന്നോട്ട് പഠിക്കാനുണ്ട്. അപ്പം കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകും. അപ്പം ആ ഒരു ഭൗതിക അടിമത്തത്തിൽ നിന്ന് മുക്തമാവുകയും അതീന്ദ്രിയ രാജ്യത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യാം. അടുത്തത് ഭഗവാൻ 10ാമത്തെ അധ്യായത്തിൽ 25ാമത്തെ ശ്ലോകത്തില് നാമജപയജ്ഞത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയുന്നു. ഭഗവാൻ പറയുന്നു, ഞാൻ യജ്ഞങ്ങളിൽ ജപയജ്ഞമാകുന്നു എന്ന് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. യജ്ഞങ്ങളിൽ ഞാൻ തിരുനാമ ജപമാണെന്ന് പറയുന്നുണ്ട്. യജ്ഞാനാം ജപയജ്ഞോസ്മി എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അടുത്തത്, എന്റെ ഭഗവാനെ, ദൈവത്തിന്റെ പരമോന്നത വ്യക്തിത്വമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ ജീവനുള്ള സത്തയ്ക്ക് എല്ലാ ഭാഗ്യവുമുണ്ട്. അതിനാൽ അങ്ങയ്ക്ക് കൃഷ്ണ, ഗോവിന്ദ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട്. അങ്ങയുടെ എല്ലാ കഴിവുകളും ആ പേരുകളിൽ നിക്ഷേപിച്ചു. അവിടെ അവ ഓർമ്മിക്കുന്നതിനുള്ള കഠിനവും വേഗത്തിലുള്ളതുമായ നിയമങ്ങളല്ല. അതായത് ശിക്ഷാഷ്ടകം, അതായത് ശ്രീ ചൈതന്യ മഹാപ്രഭു, ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു. അദ്ദേഹം
ആകെ ഒരു 4 വരികളുള്ള 8 ശ്ലോകങ്ങളാണ് അദ്ദേഹം എഴുതിയത്. 4 വരികളുള്ള 8 ശ്ലോകങ്ങൾ. ആകെ ശിക്ഷാഷ്ടകം എന്ന് പറയുന്ന 8 ശ്ലോകങ്ങളാണ് അദ്ദേഹം രചിച്ചിരിക്കുന്നത്. അതില് രണ്ടാമത് വരുന്ന 4 വരി ശ്ലോകമാണിത്. അപ്പം ഭഗവാന്റെ നാമം ജപിക്കുവാനുള്ള ആ ഒരു അനുഗ്രഹം എല്ലാ ജീവജാലങ്ങൾക്കും കൊടുത്തു. ഭഗവാന് അനേകം നാമങ്ങളുണ്ട്. കൃഷ്ണ, ഗോവിന്ദ, മാധവ, ജനാർദ്ദന, മുരളീധര, ഗോപാല, ഗോവിന്ദ, അങ്ങനെ പലതരത്തിലുള്ള നാമങ്ങളുണ്ട്. ഭഗവാന്റെ എല്ലാ ശക്തികളും ഭഗവാൻ ഈ നാമത്തിൽ കൊടുത്തിരിക്കുകയാണ്, സന്നിവേശിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ ഏത് നാമം ജപിച്ചാലും നമുക്ക് നമ്മുടെ മനസ്സിന് മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം അങ്ങനെയുള്ള ഭഗവാന്റെ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിന് യാതൊരുവിധ നിയമവ്യവസ്ഥകളുമില്ല. ഇന്ന സ്ഥലത്തിരുന്നേ ജപിക്കാവൂ, ഇന്നത് ചെയ്തുകൊണ്ടേ ജപിക്കാവൂ, ഇങ്ങനെ ഇരുന്നാൽ ജപിക്കാൻ പാടില്ല, അല്ല ഇന്നത് ഇങ്ങനെയുള്ള യാതൊരുവിധ നിയമവ്യവസ്ഥകളോ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിനില്ല. ഇന്ന സമയത്ത് ജപിക്കാൻ പാടില്ല, ഇന്ന സമയത്ത് ജപിക്കാൻ പാടുള്ളൂ, അങ്ങനെ ഒന്നും പറയുന്നില്ല. യാതൊരു വിധത്തിലുള്ള കർക്കശ നിയന്ത്രണങ്ങളും ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതിനില്ല. എപ്പോഴും ഏത് സാഹചര്യത്തിലും ഏതവസ്ഥയിലും നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാം എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഇനി ഡൂസ് ഓഫ് ചാന്റിങ്. നമുക്ക് നാമം ജപിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ മന്ത്രം ചൊല്ലാൻ തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചതത്വ മന്ത്രം ചൊല്ലുക. ആർക്കെങ്കിലും ഇവിടെ പഞ്ചതത്വ മന്ത്രം അറിയാമോ? പഞ്ചതത്വ മന്ത്രം ചൊല്ലുക. പഞ്ചതത്വ മന്ത്രം ഇതാണ്: ജയ് ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അപ്പം നമ്മൾ ആദ്യം ആ ജപമാലയില് ഇവിടെ ജപമാല കാണിച്ചിട്ടുണ്ട്. അപ്പൊ ജപമാലയിൽ ജപിക്കുന്നവർക്കറിയാം, ജപമാലയില് 108 മണികളുണ്ട്. കൂടാതെ 109ാമത്തെ ഒരു വലിയൊരു മുത്തുണ്ട്. ആ മുത്തിലാണ് നമ്മൾ ഈ പഞ്ചതത്വ മന്ത്രം ജപിക്കുന്നത്. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. അപ്പം ഈ ഒരു ചിത്രം കണ്ടല്ലോ എല്ലാവരും. അപ്പം ഇതിൽ ഈ നടുക്ക് നിൽക്കുന്നതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് നിൽക്കുന്ന ഈ 2 പേരെന്ന് പറയുന്നത്, അതിൽ ഒന്ന് നടുക്ക് നിൽക്കുന്നത് ചൈതന്യ മഹാപ്രഭു, ഇപ്പുറത്തെ സൈഡില് നിൽക്കുന്നത് ആ നീല പട്ട് ഉടുത്തിരിക്കുന്നത് ശ്രീ നിത്യാനന്ദ പ്രഭു. അപ്പം ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു എന്ന് പറയുന്നത് ചൈതന്യ പ്രഭുവിനെയാണ് പറയുന്നത്. പിന്നെ നീല പട്ടുടുത്തത് നിത്യാനന്ദ പ്രഭു. നിത്യാനന്ദ പ്രഭു എന്ന് പറയുന്നത് സാക്ഷാൽ ബലരാമസ്വാമിയാണ് നിത്യാനന്ദ പ്രഭുവായിട്ട് ഭഗവാന്റെ കൂടെ അവതരിച്ചിരിക്കുന്നത്. പിന്നെ അടുത്തത് ആ താടിയുള്ള അത് അദ്വൈത ആചാര്യനാണ്. അദ്വൈത ആചാര്യൻ എന്ന് പറയുന്നത് മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും അവതാരമാണ് അദ്വൈത ആചാര്യൻ. ഇനി അപ്പുറത്ത് ആ ചുവന്ന പട്ടുടുത്ത് നിൽക്കുന്നത് ഗദാധര പണ്ഡിറ്റാണ്. അപ്പൊ ഗദാധര പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ശ്രീമതി രാധാറാണി തന്നെയാണ് ഗദാധര പണ്ഡിറ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അടുത്തത് ശ്രീവാസ പണ്ഡിറ്റ്, ശ്രീവാസാദി എന്നുള്ള ശ്രീവാസ പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഭഗവാന്റെ പരമഭക്തനായിട്ടുള്ള ശ്രീ നാരദ മഹർഷിയാണ് ശ്രീവാസ പണ്ഡിറ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ 4 പേരുടെയും സഹവാസത്തോടു കൂടിയാണ് ഭഗവാനെ അസോസിയേറ്റ് ചെയ്യാനായിട്ടാണ് ഇവര് ഭഗവാന്റെ കൂടെ നാമജപം പ്രചരിപ്പിക്കുവാനായിട്ടാണ്. ആ ഭക്തി എന്താണെന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുവാനും ഈ കലിയുഗത്തിന്റെ ആ ഒരു അധർമ്മത്തെ ഇതിന്റെ കലിയുഗത്തിലെ ആ ഒരു മോശമായിട്ടുള്ള ആ ഒരു അവസ്ഥയെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ഭക്തി എങ്ങനെയാണ് പരിശീലിക്കേണ്ടതെന്ന് മനസ്സിലാക്കി കൊടുക്കാനും എല്ലാ ജനങ്ങളിലേക്കും ആ ഭഗവാന്റെ തിരുനാമം എത്തിച്ചു കൊടുക്കുവാനും ഒക്കെ വേണ്ടിയിട്ട് ഭഗവാനെ സഹായിക്കുവാനായിട്ടാണ് ഇവരെല്ലാം ഭഗവാന്റെ കൂടെ അവതരിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ജയ ശ്രീകൃഷ്ണ ചൈതന്യ ഇവരെ എല്ലാവരെയും സ്തുതിച്ചുകൊണ്ടാണ്, അവരെല്ലാം പ്രണമിച്ചുകൊണ്ട്, അവർക്കെല്ലാം സാദര പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പൊ മനസ്സിലായല്ലോ, ചൈതന്യ മഹാപ്രഭുവിനെ നിത്യാനന്ദ പ്രഭുവായിട്ട് ബലരാമസ്വാമി, അദ്വൈതാചാര്യനായിട്ട് വന്നിരിക്കുന്നത് മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും അവതാരമാണ്. ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീമതി രാധാറാണി. ശ്രീമതി രാധാറാണി എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ അന്തരംഗ ശക്തി, അതായത് ഭഗവാന്റെ ഹ്ലാദിനി ശക്തിയാണ് രാധാറാണി എന്ന് പറയുന്നത്. ഭഗവാനും രാധാറാണിയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല, രണ്ടും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ ഹ്ലാദിനി ശക്തിയാണ് രാധാറാണി. അപ്പൊ രാധാറാണി ഏറ്റവും ഉയർന്ന ഭക്ത എന്ന് പറയുന്നത് രാധാറാണിയാണ്. അപ്പൊ രാധാറാണിയുടെ ഭാവത്തിലാണ് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത് ചൈതന്യ മഹാപ്രഭുവായിട്ട്.
അപ്പൊ ഗദാധര പണ്ഡിറ്റ് എന്ന് പറയുന്നത് രാധാറാണിയാണ്. ശ്രീവാസ് പണ്ഡിറ്റ് എന്ന് പറയുന്നത് ശ്രീ നാരദ മഹർഷിയാണ്. അപ്പൊ മഹാമന്ത്രം ചൊല്ലുന്നതിനായിട്ട് ചെയ്യേണ്ടത് മന്ത്രം ശ്രവിക്കുക. നമ്മൾ ജപിക്കുന്ന മന്ത്രം നമ്മൾ തന്നെ കേട്ടുകൊണ്ട് ഉച്ചത്തിൽ വേണം ജപിക്കാൻ. ഉച്ചത്തിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് ഉച്ചത്തിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഉച്ചത്തിൽ എന്നല്ല, നമുക്ക് കേൾക്കാൻ സാധിക്കണം. അതും വ്യക്തമായിട്ടും സ്ഫുടമായിട്ടും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് വേണം. നമ്മൾ ജപിക്കുന്നത് നമ്മൾ തന്നെ കേൾക്കണം. ഭഗവാന്റെ ഓരോ നാമവും നമ്മൾ കേൾക്കണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് നമ്മൾ തന്നെ ജപിക്കുന്നത് നമ്മൾ തന്നെ ശ്രദ്ധയോടെ കേട്ടുകൊണ്ട് ആ മന്ത്രത്തിൽ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ഓരോ നാമത്തിലും ഹരേ കൃഷ്ണ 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 ഹരേ എന്നിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം നമ്മൾ ജപിക്കുവാനായിട്ട്. അങ്ങനെ ശ്രദ്ധയോടുകൂടി തന്നെ വേണം നാമം ജപിക്കുവാൻ. അപ്പം ഓരോ പേരും ഭഗവാന്റെ ഓരോ നാമവും വ്യക്തമായിട്ട് ഉച്ചരിക്കണം. അവ്യക്തമായിട്ട് ജപിക്കരുത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ അങ്ങനെ ജപിക്കാൻ പാടില്ല. കൃഷ്ണ രാമ ഹരേ എന്ന് തന്നെ വ്യക്തമായിട്ട് ഉച്ചരിക്കണം. നമ്മൾ സ്പീഡ് കൂടുമ്പോൾ ഹരേ കൃഷ്ണ കൃഷ്ണ അങ്ങനെ ഒരു കാരണവശാലും ജപിക്കാൻ പാടില്ല. ഭയങ്കരമായിട്ടുള്ള സ്പീഡിലും ജപിക്കരുത്, തീരെ സ്പീഡ് കുറഞ്ഞും ജപിക്കരുത്. ഏകദേശം 108 മാല ജപിക്കാനായിട്ട് ഒരു മാല എന്ന് പറയുന്നത് 108 തവണ ജപിക്കാനായിട്ട് ഒരു 7 മുതൽ 8 മിനിറ്റ് വരെ എടുത്ത് ജപിക്കുന്നതാണ് ശരിയായിട്ടുള്ള ഒരു ജപം എന്ന് പറയുന്നത്. അപ്പം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് വ്യക്തമായിട്ട് സ്ഫുടമായിട്ട് തന്നെ വേണം ശ്രദ്ധയോടുകൂടി ഓരോ നാമത്തിലും ശ്രദ്ധിച്ച് വേണം നമ്മൾ ജപിക്കുവാനായിട്ട്. ആദരവോടും ഭക്തിയോടും കൂടിയാണ് ഭഗവാന്റെ നാമം ജപിക്കേണ്ടത്. അപ്പം ഈ ഒരു അധ്യായത്തില് അവസാനത്തെ കുറെ ചോദ്യമുണ്ട്. എങ്ങനെയാണ് നാമം ചൊല്ലേണ്ടത്, നാമം എങ്ങനെയാണ് ജപിക്കേണ്ടത്, പഞ്ചതത്വ മന്ത്രം ഏതാണ്, നാമം കൊണ്ട് എന്തൊക്കെയാണ് ലഭിക്കുന്നത്, നാമം ജപിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പാടുണ്ട്, എന്ത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുള്ള ഓരോ ക്വസ്റ്റ്യൻ ഉണ്ട്. ആ ക്വസ്റ്റ്യന്റെ ഒക്കെ ആൻസർ ആണ് ഞാൻ ഈ പറഞ്ഞു പോകുന്നത്. അപ്പൊ എല്ലാവരും അതൊന്ന് നോട്ട് ചെയ്യണം. പിന്നെ എങ്ങനെയാണ് മന്ത്രം ജപിക്കേണ്ടത്, വളരെ ആദരവോടും ഭക്തിയോടും കൂടിയാണ് നമ്മൾ ജപിക്കേണ്ടത്. പിന്നെ മഹാമന്ത്രം ചൊല്ലുന്നതിനായിട്ട് നമുക്ക് ഏത് സ്ഥലത്തിരുന്നിട്ടും ജപം ചെയ്യാം. ഇരിക്കുകയോ നടക്കുകയോ ഏത് ദിശയിലും അഭിമുഖീകരിച്ചിരുന്ന് നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കും. ഇന്ന ദിക്കിലേ ഇരുന്ന് ജപിക്കാൻ പാടുള്ളൂ, ഇരുന്നു കൊണ്ടേ ജപിക്കാൻ സാധിക്കുള്ളൂ എന്നൊന്നുമില്ല. പക്ഷെ ഏറ്റവും ശ്രദ്ധയോടുകൂടി ജപിക്കണമെന്നുണ്ടെങ്കിൽ ഒരിടത്ത് ഇരുന്ന് ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാലും ഒരേ ഇരിപ്പിരുന്ന് ജപിക്കാൻ പറ്റാത്തവർക്ക് നടന്ന് ജപിക്കാം, കസേരയിൽ ഇരുന്ന് ജപിക്കാം. കട്ടിലിൽ ഇരുന്ന് ജപിക്കരുത്, പക്ഷെ കസേരയിലോ സോഫയിലോ ഒക്കെ ഇരുന്ന് ജപിക്കാം. നിലത്താണെങ്കിൽ ഒരു ഇത് വെച്ച് തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് അവിടെ ചമ്രം പടഞ്ഞിരുന്ന് ജപിക്കാം, ഇരുന്ന് ജപിക്കാം, നടന്ന് ജപിക്കാം. ഏത് ദിശയിലും തെക്കെന്നോ വടക്കെന്നോ പടിഞ്ഞാറെന്നോ അങ്ങനെയൊന്നുമില്ല, ഏത് ദിശയും അഭിമുഖീകരിച്ചിരുന്ന് നമുക്ക് ജപിക്കാനായിട്ട് സാധിക്കും. പിന്നെ എപ്പോൾ വേണമെങ്കിലും മഹാമന്ത്രം ചൊല്ലാം, എങ്കിലും അതിരാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ ചൊല്ലാനാണ് ശുപാർശ ചെയ്യുന്നത്. ഏത് സമയത്തും നമുക്ക് നാമം ജപിക്കാം. നാമം ജപിക്കുന്നതിന് ഇന്ന സമയത്ത് നമുക്ക് ബാത്റൂമിൽ ഇരിക്കുമ്പോൾ പോലും നമുക്ക് നാമം ജപിക്കാമെന്നാ പറയുന്നത്. കാരണം നമുക്ക് എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉത്തരവാദിത്വം, നമ്മുടെ കടമ, കർത്തവ്യം എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഭഗവാന്റെ മഹാമന്ത്രം ചൊല്ലേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ അതിരാവിലെ എണീറ്റ് ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് കൈകാലുകൾ കഴുകി പല്ലൊക്കെ തേച്ച് കൈകാലുകളൊക്കെ കഴുകി ശുദ്ധമാക്കിയിട്ട് ഇരുന്ന് ജപിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. കുളിച്ചിട്ട് ജപിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. കുളിക്കുന്നതിന് മുമ്പോ ശേഷമോ നമുക്ക് ജപം ചെയ്യാൻ സാധിക്കും. പിന്നെ എണ്ണം വെച്ച് മഹാമന്ത്രം ചൊല്ലുന്നത് ശുപാർശ ചെയ്യുന്നു. അപ്പം 108 മുത്തുകളുള്ള ഒരു മാലയിലാണ് മഹാമന്ത്രം ചൊല്ലുന്നത്. അപ്പം വെറുതെ ഒരു എണ്ണം നിർബന്ധമാണ്. അപ്പം ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, എണ്ണത്തിൽ ഞാൻ 108 ആണെന്നുള്ളത്, അത് 108 എണ്ണം എന്നുള്ളത് ഒരു പ്രധാനമാണ്. ഭഗവാന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രാധാന്യമുള്ള എണ്ണമാണ് ഈ 108 എന്ന് പറയുന്നത്. അപ്പൊ ആ 108 എന്നുള്ളത് അത് ഒരു മാല എന്ന് പറയുന്നത് 108 പ്രാവശ്യം ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്നതാണ്. അപ്പം നിർബന്ധമായിട്ടും ജപമാലയിൽ തന്നെ 108 തവണ ജപിക്കണം. അത് ജപമാല ഒരു ജപസഞ്ചിയിൽ തന്നെ വെക്കണം. ജപമാല തറയിലൊന്നും വെക്കാൻ പാടില്ല. കാരണം അത് ഭഗവാന്റെ വിശുദ്ധ നാമം ചൊല്ലുന്ന ജപമാലയാണ്. അതുകൊണ്ട് തന്നെ ആ ജപമാല നമ്മുടെ അരയ്ക്ക് കീഴോട്ടും വെക്കാൻ പാടില്ല. അത് താഴെ നിലത്തോ അശുദ്ധമായിട്ടുള്ള സ്ഥലങ്ങളിലോ ഒന്നും വെക്കാൻ പാടില്ല. ജപമാല ഒരു ജപസഞ്ചിയിൽ തന്നെ വെച്ചുകൊണ്ട് ചൂണ്ടുവിരൽ ഉപയോഗിക്കാതെ ഈ 3 വിരലുകൾ ഉപയോഗിച്ചുകൊണ്ട് തള്ളവിരൽ കൊണ്ട് നമ്മുടെ ഭാഗത്തേക്ക് നീട്ടി ഓരോ മുത്തും ഓരോ മാലയിലും മന്ത്രം മുഴുവനായിട്ട് ജപിച്ചതിന് ശേഷം വേണം അടുത്ത മുത്തിലേക്ക് കടക്കാനായിട്ട്. അങ്ങനെയാണ് നാമം ചൊല്ലേണ്ടത്. അടുത്തത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ദിവസേന 108 തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ചൊല്ലേണ്ടത്. ഇനി
ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. മഹാമന്ത്രം ചൊല്ലുമ്പോൾ മഹാമന്ത്രത്തിന്റെ ഒരു ഭാഗം മാത്രമായിട്ട് ചൊല്ലരുത്. ഇപ്പൊ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് മാത്രമായിട്ട് ചൊല്ലരുത്. അത് പൂർണ്ണമായിട്ട് ആ 16 നാമങ്ങളും പൂർണ്ണമായിട്ട് മുഴുവനായിട്ട് ചൊല്ലണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നത്. പിന്നെ ജപമാലയിലെ കൃഷ്ണമുത്തിൽ മന്ത്രം ചൊല്ലരുത്. കൃഷ്ണമുത്ത് എന്ന് പറയുന്നത് ഈ വലിയ മുത്തിനെയാണ് കൃഷ്ണമുത്ത് എന്ന് പറയുന്നത്. ഈ വലിയ മുത്തുണ്ടല്ലോ, ഇതിനെയാണ്, ഈ മുത്തിലാണ് നമ്മൾ പഞ്ചതത്വ മന്ത്രം ചൊല്ലേണ്ടത്. ഈ മുത്തിൽ ഒരിക്കലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാനായിട്ട് പാടില്ല. ഈ വലിയ മുത്തിൽ പഞ്ചതത്വ മന്ത്രമാണ് ചൊല്ലേണ്ടത്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാനായിട്ട് പാടില്ല. ഈ മുത്തില് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി ഇവിടെ വന്നിട്ട് വീണ്ടും പഞ്ചതത്വ മന്ത്രം ചൊല്ലിയിട്ട് മുത്തിനെ തിരിച്ചു പിടിക്കണം. ഈ മുത്തിനെ ക്രോസ് ചെയ്തിട്ട് ഇപ്പുറത്തോട്ട് വരരുത്. ഈ മുത്ത് ഇവിടം വരെ എത്തിക്കഴിഞ്ഞാൽ തിരിച്ചു പിടിച്ചിട്ട് വീണ്ടും എവിടെയാണോ നമ്മൾ അവസാനിച്ചത് വീണ്ടും അവിടുന്ന് തൊട്ട് തിരിച്ച് ഇങ്ങോട്ടാണ് വരേണ്ടത്. ഈ വലിയ മുത്തിനെ ക്രോസ് ചെയ്ത് ഇപ്പുറത്തോട്ട് വന്ന് ബാക്കി ജപിക്കരുത്. പിന്നെ അടുത്തത്, ജപമാലയിലെ കൃഷ്ണമുത്തിന് മാത്രം മന്ത്രം ചൊല്ലരുത്. പിന്നെ പുസ്തകമോ പത്രമോ വായിക്കുമ്പോൾ ഒരാൾ മന്ത്രം ചൊല്ലരുത്. TV, മൊബൈൽ തുടങ്ങിയവ കാണുമ്പോൾ ഒരാൾ മന്ത്രം ചൊല്ലാൻ പാടില്ല. നമ്മൾ അശ്രദ്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്തുകൊണ്ട് ഒരു കാരണവശാലും മന്ത്രം ജപിക്കാൻ പാടില്ല. മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ജപിക്കുന്ന മന്ത്രത്തിൽ നമ്മൾ ജപിക്കുന്നത് നമ്മൾ തന്നെ കേട്ടുകൊണ്ട് വേണം നാമം ജപിക്കാനായിട്ട്. ഹരേ കൃഷ്ണ ഹരേ അങ്ങനെ തന്നെ ശ്രദ്ധിക്കണം. അപ്പം പത്രം വായിച്ചുകൊണ്ടോ മറ്റു പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടോ TV കണ്ടുകൊണ്ടോ മൊബൈൽ കണ്ടുകൊണ്ടോ ഒന്നും ഒരിക്കലും മന്ത്രം ചൊല്ലാൻ പാടില്ല. അതൊക്കെ അപരാധമാണ്. ഇനി ഈ നാമം ജപിക്കുന്നതിന്റെ ഗുണങ്ങള്, യഥാർത്ഥ സന്തോഷമാണ് നമുക്ക് ലഭിക്കുന്നത്. താൽക്കാലികമായിട്ടുള്ള സന്തോഷമല്ല, ശാശ്വതമായിട്ടുള്ള ഒരു സന്തോഷവും മനസമാധാനവുമാണ് നമുക്ക് ലഭിക്കുന്നത്. യഥാർത്ഥമായിട്ടുള്ള സന്തോഷവും മനസമാധാനവും നമുക്ക് ലഭിക്കുന്നത്. കണ്ടില്ലേ, ആ ഭഗവാന്റെ തിരുനാമ സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് ആ വൈഷ്ണവ സന്യാസിമാര്, വൈഷ്ണവരായിട്ടുള്ള മഹാഭക്തന്മാര് ആനന്ദത്തിൽ ആ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് അവർ വളരെ ആനന്ദത്തോടു കൂടി ആ ഒരു നാമത്തിൽ മുഴുകിയിരിക്കുന്നു. പിന്നെ ജ്ഞാനോദയം ഉണ്ടാകുന്നു. നമുക്ക് ആ ജ്ഞാനം ഉണ്ടാകുന്നു. ആ നാമം ജപിക്കുന്നതോറും മാലിന്യങ്ങളൊക്കെ, ഹൃദയത്തിലെ മാലിന്യങ്ങളൊക്കെ നീങ്ങുകയും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ആ ജ്ഞാനം ഉണ്ടാവുകയും ചെയ്യുന്നു. ആത്മാവിനെ കുറിച്ചും ശരീരത്തിനെ കുറിച്ചും ഭഗവാനെ കുറിച്ചും ഒക്കെ ഉള്ളൊരു ജ്ഞാനം നമുക്ക് സിദ്ധിക്കുന്നു. പിന്നെ ഭക്തന്മാരുമായിട്ട് നിരന്തരം സമ്പർക്കം ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഉത്കണ്ഠയിൽ നിന്ന് നമുക്ക് മോചനം നേടുന്നു. നമ്മുടെ നിത്യേനയുള്ള പലവിധ പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. നമ്മുടെ നിത്യജീവിതത്തിൽ എല്ലാവർക്കും പലതരത്തിലുള്ള വിഷമങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ നമുക്ക് അതിജീവിക്കേണ്ടി വരും. അത്തരത്തിലുള്ള ഉത്കണ്ഠകളിൽ നിന്നുമൊക്കെ നമുക്ക് സ്വാതന്ത്ര്യം, നമുക്ക് രക്ഷ കിട്ടുന്നു ഈ നാമജപം കൊണ്ട്. അപ്പം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കുറച്ച് സമയം വൈകിപ്പോയി. അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത അധ്യായം 7, 8 അധ്യായം. അപ്പം ഇതോട് കൂടിയിട്ട് നമ്മൾ പറഞ്ഞു ഭഗവത്ഗീതയില് 700 ശ്ലോകങ്ങൾ, 18 അധ്യായങ്ങളിലായിട്ട് 700 ശ്ലോകങ്ങളാണുള്ളത്. 18 അധ്യായങ്ങളെ 3 ഭാഗങ്ങളായിട്ട് തിരിച്ചു. അതിൽ ആദ്യത്തെ 6 അധ്യായത്തെ കർമ്മയോഗം എന്ന് പറയുന്നു. അപ്പം ഇതോടുകൂടി ഇത് 6ാമത്തെ അധ്യായമാണ് നമ്മളിപ്പോ ഇവിടെ പഠിച്ചു കഴിഞ്ഞത്. അപ്പം കർമ്മയോഗം എന്ന് പറയുന്ന ആ ഒരു വിഭാഗം 6 അധ്യായങ്ങളാണ് ഇപ്പൊ ഇവിടെ നമ്മൾ കഴിഞ്ഞത്. ഇനി അടുത്തത് ഏതാണ്? ഭക്തിയോഗമാണ് വരുന്നത്. 7 തൊട്ട് 12 വരെയുള്ള അധ്യായങ്ങൾ ഭക്തിയോഗത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അടുത്ത വെള്ളിയാഴ്ച മുതൽ ഭക്തിയോഗത്തെ കുറിച്ച് പഠിക്കാം. അപ്പൊ എല്ലാവർക്കും പ്രണാമം. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ്, ശ്രീല പ്രഭുപാദ് കീ ജയ്, ഗുരു മഹാരാജ് കീ ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ. കുറച്ച് സമയം വൈകിപ്പോയി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജിമാരെ, വളരെ സന്തോഷം. നിങ്ങൾ എല്ലാവരും ഇത്രയും താമസിച്ചിട്ട് ഇരുന്ന് കേട്ടല്ലോ. വളരെ സന്തോഷമുണ്ട്. വളരെ താങ്ക് യു സോ മച്ച്. ഇത്രയും പേരേ ഉള്ളൂ. ഒരുപാട് പേര് ഉണ്ടെങ്കിലും വളരെ ചുരുക്കം പേര് മാത്രമേ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിരുന്നുള്ളൂ. വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രം. ഓക്കെ, കുഴപ്പമില്ല. ഇത്രയും പേരെ ഉള്ളെങ്കിലും ഇത്രയും പേരെങ്കിലും കേൾക്കാനുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ സന്തോഷം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? പറഞ്ഞു തരുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ മാതാജിമാരെ? വ്യക്തമായിട്ട് പറഞ്ഞു. നമുക്കത് ഹൃദയത്തിലേക്ക് നേരിട്ട് ചെല്ലുന്നുണ്ട്. ഭഗവാനെ കാണുന്ന പോലെയാണ് മാതാജിയുടെ ഓരോ വാക്കുകളും. വളരെ സന്തോഷമുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പം വളരെ സന്തോഷം. അപ്പൊ നമുക്ക് എന്നാ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ നിർത്താം. നമുക്ക് അടുത്ത ആഴ്ച കാണാം. ഓക്കെ. നിങ്ങൾ ഇതുവരെ പഠിച്ച അധ്യായങ്ങൾ ഭഗവത്ഗീത എല്ലാവരുടെ കയ്യിലും ഉണ്ടോ? ഉണ്ട്. അത് നോക്കിയിട്ടാണ് ഉണ്ടല്ലേ? ഉണ്ട്. ആയിക്കോട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് ഇതുവരെ പഠിച്ച അധ്യായങ്ങളും ആ ക്വസ്റ്റ്യന്റെ ആൻസറും ഒക്കെ ഒന്ന് നോക്കി ഒരു നോട്ട് ബുക്കിൽ എഴുതി കുറിച്ച് കൊണ്ട് വെക്കണം. അതിലൊന്ന് നോക്കി വായിക്കണം. ഓക്കെ. പ്രധാനപ്പെട്ട ശ്ലോകങ്ങളൊക്കെ പറഞ്ഞതൊക്കെ ഒന്ന്
ഹൃദയസ്ഥമാക്കാനായിട്ട് അതിന്റെ അർത്ഥസഹിതം, വെറുതെ ശ്ലോകം മാത്രം പഠിച്ചാൽ പോരാ, അതിന്റെ അർത്ഥസഹിതം നമ്മൾ മനസ്സിലാക്കി പഠിക്കണം. ഓക്കെ മാതാജി, അപ്പൊ നമുക്ക് അടുത്ത ആഴ്ച കാണാം. ഞാൻ ലീവ് ചെയ്യുവാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.